ഹല്ലേലൂയ. വളരെ അനുഗ്രഹീതമായ നല്ല പകലിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവസഭ ഉപവാസത്തോടെയും പ്രാർത്ഥനയോടു കൂടെയും ആയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മധ്യേ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിൽക്കുവാനുള്ള കൃപയും ബലവും ആയുസ്സും ആരോഗ്യവും തന്ന സർവശക്തനാകുന്ന ദൈവത്തിന് ഞാൻ എല്ലാ മഹത്വവും അർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അസാധാരണമായ സൗഖ്യങ്ങൾ, വിടുതലുകൾ ഓരോ ശുശ്രൂഷകളിൽ കർത്താവ് ചെയ്യുന്നത് കാണുവാൻ ദൈവം സഹായിച്ചു. ഇന്ന് പകലിലും നമ്മുടെ മധ്യേ ദൈവം വൻകാര്യങ്ങൾ ചെയ്യും. ഞാൻ ഈ മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ഒരു ദൈവിക ശബ്ദം ഞാൻ കേട്ടത്, ഐ വിൽ മാഗ്നിഫൈ യു, ഐ വിൽ മാഗ്നിഫൈ ദിസ് ചർച്ച്. യോശുവയുടെ ദൈവം പറഞ്ഞു, യോശുവയുടെ പുസ്തകം 3:7 യോശുവയെ അവർ കാണുകേ, ഇസ്രായേൽ കാണുകേ, ഞാൻ നിന്നെ വലിയവനാക്കും. ഐ വിൽ മാഗ്നിഫൈ യു ബിഫോർ അതേഴ്സ്. ഞാൻ നിന്നെ വലിയവനാക്കും. ഇന്ന് പകലിൽ ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൽ പ്രാരംഭത്തിൽ മെസ്സേജിലേക്ക് കയറുന്നതിന് മുമ്പ് ദൈവസഭയോട് ഞാൻ പ്രൊപ്പോസ് ചെയ്യുന്നു, ദൈവത്താൽ വെളിപ്പെടുന്ന ചില ഉയർച്ചകൾ, ദൈവത്തിൻ്റെ കയ്യാൽ വെളിപ്പെടുന്ന ചില ഉയർച്ചകൾ വ്യക്തികളുടെ മേൽ, ശുശ്രൂഷ ആഗ്രഹിക്കുന്നവരുടെ മേൽ, ദൈവസഭയുടെ മേൽ ഇന്ന് പകലിൽ ദൈവം വെളിപ്പെടുത്തും. ഞാനത് വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെല്ലാം ഒന്ന് അടച്ച്, യേശു വലിയവൻ, അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്നവൻ. കർത്താവെ, അങ്ങേ പോലെ വേറെ ആരുമില്ല. ആ കരങ്ങളെ ഒന്ന് സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ വരിക കർത്താവെ. Hallelujah, hallelujah. Father, we worship you, we worship you. We worship your name, Lord. Hallelujah. We glorify your name, Lord. Hallelujah. അങ്ങയുടെ മഹത്വം ഈ ആലയത്തിൽ ഇറങ്ങിയിരിക്കാൽ സ്തോത്രം. അങ്ങയുടെ മഹത്വം ഇവിടെ ഉള്ളതിനായി സ്തോത്രം. ദൈവപ്രവൃത്തികൾക്ക് ഇപ്പോൾ തന്നെ ആരംഭം കുറിക്കുന്നതിനായി സ്തോത്രം. ഓ താങ്ക് യു ഫാദർ. Hallelujah. യേശു വലിയവൻ, അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ, അങ്ങെ പോലെ ആരുമില്ല. അങ്ങെ പോലെ ആരുമില്ല. യേശു വലിയവൻ, അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ, അങ്ങെ പോലെ ആരുമില്ല. യേശു വലിയവൻ, അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ, അങ്ങെപ്പോലെ ആരുമില്ല. അങ്ങെപ്പോലെ എല്ലാവരും യേശു വലിയവൻ, ആ കരങ്ങളെ ഉയർത്തിപ്പിടിച്ച് അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ, അങ്ങെപ്പോലെ ആരുമില്ല. യേശു വലിയവൻ, അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ, അങ്ങെപ്പോലെ ആരുമില്ല. അങ്ങെപ്പോലെ ചെറുപാടിയേ യേശു
അങ്ങി പോലെ ആരുമില്ല, അങ്ങി പോലെ ആരുമില്ല. ആദ്യനും അന്ത്യനുമായോരെ, ജീവൻ ഉറവിടമായോരെ, ഞാനോ നിത്യം ജീവിപ്പാ സ്വയയാഗം ആയോരെ. ആദ്യനും അന്ത്യനുമായോരെ, ജീവൻ ഉറവിടമായോരെ, ഞാനോ നിത്യം ജീവിപ്പാ സ്വയയാഗം ആയോരെ. അങ്ങേ സ്തുതിച്ചിടുന്നു, അങ്ങേ ഉയർത്തിയിടുന്നു, അങ്ങേ വണങ്ങിയിടുന്നു, ആരാധിക്കുന്നു. അങ്ങേ സ്തുതിച്ചിടുന്നു, അങ്ങേ ഉയർത്തിയിടുന്നു, അങ്ങേ വണങ്ങിയിടുന്നു, ആരാധിക്കുന്നു. വലിയവൻ അത്ഭുതങ്ങൾ
അങ്ങേ പോലെ അങ്ങേ. വൺസ് അഗൈൻ ലൗഡ്ലി. യേശു വലിയവൻ, അങ്ങേ പോലെ ഞങ്ങളുടെ സ്വർഗീയ പിതാവാം കർത്താവേ, അങ്ങേ പോലെ ആരുമില്ലപ്പ, അങ്ങയ്ക്ക് തുല്യനായി ആരുമില്ല കർത്താവേ. അങ്ങയുടെ തിരുനാമത്തെ ഇന്ന് ഞങ്ങൾ ഇവിടെ ഉയർത്തുമ്പോൾ അങ്ങയുടെ മഹത്വം ആലയത്തിൽ ഇറങ്ങുന്നതിനായി സ്തോത്രം. വർഷങ്ങൾ പഴക്കമുള്ള രോഗബന്ധനങ്ങൾ ഇന്ന് പകൽ അഴിയുന്നതിനാൽ നന്ദി. അഭിഷേകത്തിന്റെ വലിയൊരു പകർച്ച, ഓ യെസ്, കരങ്ങൾ അടിച്ചുകൊണ്ട് അന്യഭാഷയിൽ എല്ലാവരും ചേർന്ന് സ്പീക്ക് ഇൻ ടങ്സ്. എല്ലാവരും അന്യഭാഷയിൽ, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോട് അത്ര സംസാരിക്കുന്നു. ആരും അത് തിരിച്ചറിയുന്നില്ലല്ലോ, എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുന്നു. വായികൾ തുറന്ന്, അധരം തുറന്ന്, അന്യഭാഷയിൽ ശബ്ദമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യ. Speak in tongues sometime. Udabala ba shakada batura kal kasiana shamana batuli kadala makuri amdala kasamana tikal kama asela lamati akana shatta meri ratma sanidhya inda pagali deya samajagathu chalichunu abhishekathine oru pagarcha uyarne alavil inda pagal parishuddhaathmavude velippaduthunu വിശ്വസിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും അത് സ്വീകരിക്കാൻ കൊതിക്കുന്നവരും കരങ്ങൾ അടിച്ച് സ്പീക്ക് ഇൻ ടങ്സ്. ദൈവത്തിന്റെ കൃപാദാനമായ അന്യഭാഷ ആത്മാവിൽ ലഭിച്ചവർ വായി തുറന്നത് ശബ്ദം ഉയർത്തി പറ. അത് ലഭിക്കാത്തവർ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങ്. സ്പീക്ക് ഇൻ ടങ്സ്. കാഹളപ്പോലെ നിന്റെ ശബ്ദത്തെ ഉയർത്തി. കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ഈ ഹോളിനകത്തുണ്ട്. നിന്റെ കരങ്ങളിലൂടെ ദൈവം ചിലത് ചെയ്യാൻ ആഗ്രഹിക്കുക. നിന്റെ അധരത്തിലൂടെ ദൈവം ചിലത് ചെയ്യാൻ ആഗ്രഹിക്കുക. I will magnify you. I will magnify your ministry. You will never be the same again. നിങ്ങൾ മുൻപിലത്തേതുപോലെ ആയിരിക്കുകയില്ല. ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. എന്റെ സ്ഥിതിയെ മാറ്റാൻ കഴിയുന്ന ഒരുവനുണ്ട്. Hallelujah. Thank you, Father. വളരെ പ്രാർത്ഥനയോടെയും ദൈവത്തിൽ നിന്നുള്ള വളരെ പ്രതീക്ഷയോടെയും നമുക്ക് ദൈവസന്നിധിയിൽ ഇരിക്കാം. നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗത്തെ ഇന്ന് പകൽ ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ വേദഭാഗം വായിക്കുമ്പോൾ കഴിഞ്ഞ ഒരു മാസമായി ദൈവവിനെ ആക്കിയിരിക്കുന്ന ദൈവസഭയിൽ ഒരു വലിയ ഉണർവിന്, ഒരു വലിയ വ്യത്യാസത്തിന്, ജനങ്ങളുടെ ഇടയിൽ ഉയർന്ന അളവിലുള്ള ദൈവപ്രവൃത്തികൾക്ക് കാരണമായി തീർന്ന ഒരു വിഷയം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. എൻ്റെ ടെലിവിഷൻ പ്രോഗ്രാമിൽ 16 എപ്പിസോഡുകൾ പ്രസംഗിച്ചിട്ടും തീരാത്തൊരു വിഷയം. ആക്ച്വലി ഞാൻ ചില ഇതിനു മുമ്പൊക്കെ ഇവിടെ ഒന്ന് ശുശ്രൂഷിച്ചപ്പോഴെല്ലാം പ്രിപ്പയർ ചെയ്ത കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു. പ്രിപ്പയർ ചെയ്ത ചില മെസ്സേജുകൾ, ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രിപ്പയർ ചെയ്ത ചില മെസ്സേജുകൾ. പക്ഷേ ഇത് കഴിഞ്ഞ ഈ ദിവസങ്ങളായി ദൈവം എനിക്കുന്നൊരു റെവലേഷൻ, ഒരു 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 വെളിപ്പാട് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് സ്വീകരിക്കേണ്ടത് ജഡത്തിലല്ല, ആത്മാവിലാണ്. ഹല്ലേലൂയ. നമുക്ക് ആ വേദഭാഗത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം 1:12.
But as many as received him, to them gave he power to become the sons of God, even to them that believe on his name. Avane kai konda avante naamathil vishwasikkunna evarkkum deiva makkalaguvan avan adhigaram nalgiyirikkunu. Adutha vaakyam 13th vaakyam ennu vaayiche avar rakthathil ninnalla jadathinte ishtathalalla purushante ishtathalumalla deivathil ninnathre jenichathu vachanam avar vaaykam aa vaakyam avar rakthathil ninnalla ജഡത്തിന്റെ ഇഷ്ടത്താലല്ല പുരുഷന്റെ ഇഷ്ടത്താലുമല്ല ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത് ദൈവത്തിൽ നിന്നത്രേ അവർ ജനിച്ചത് ആരാണ് അവർ 12th വാക്യം അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകി അവർ രക്തത്തിൽ നിന്നല്ല അവർ പുരുഷന്റെ ഇഷ്ടത്തിൽ നിന്നല്ല അവർ ജനിച്ചത് ദൈവത്തിൽ നിന്നത്രേ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു പുതിയ ജീവിതം ആ പുതിയ ജീവിതമാണ് യഥാർത്ഥമായ ക്രിസ്തീയ ജീവിതം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതോടുകൂടെ യേശുക്രിസ്തുവിൽ ആയിത്തീരുന്നതോടുകൂടെ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു നമുക്കൊരു പുതിയ ജീവിതമുണ്ടാകുന്നു ഇന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ദീർഘവർഷങ്ങളായി കർത്താവിൻ്റെ വേല ചെയ്യുന്നവർ ഇതിൻ്റെ മധ്യയുണ്ട് ദീർഘവർഷങ്ങളായി ജീവിത സാക്ഷ്യം സൂക്ഷിക്കുകയും കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നവർ എന്നെ കേൾക്കുന്നുണ്ട് എന്നാൽ വിശ്വാസത്തിലേക്ക് വന്നിട്ട് ചില നാളുകൾ മാത്രമായവർ ഇതിൻ്റെ മധ്യയുണ്ട് നമുക്കെല്ലാവർക്കും ഒരേ സ്വരത്തിൽ പറയാൻ കഴിയുന്ന ഒരു പദമാണ് എന്ന് ഞാൻ ക്രിസ്തുവിലായോ അന്നു മുതൽ ഞാൻ പുതിയ സൃഷ്ടിയായി ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു പഴയത് കഴിഞ്ഞുപോയി സകലതും അവനിൽ പുതുതായിത്തീരുന്നു നോക്കാം ഈ അധ്യായത്തിൽ ഈ വേദഭാഗത്തിൽ നിന്ന് ഇന്ന് പകലും ഇന്ന് രാത്രിയിലും ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ബോൺ അഗെയിൻ വീണ്ടും ജനനം എന്ന വിഷയം അപ്പം നിങ്ങൾ ചിന്തിക്കും ഇതൊരു ബേസിക് കാര്യമാണല്ലോ പാസ്റ്റർ പറയാൻ വരുന്നേ പക്ഷേ ഇതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഒന്നിച്ച് കടന്നു വരുമ്പോൾ വാസ്തവമായി നാം അറിയേണ്ട ചില ആഴമേറിയ ആത്മീയ സത്യങ്ങൾ ഇതിനകത്തുണ്ട് എങ്ങനെയാണ് ഒരു പുതിയ ജീവിതം നമുക്കുണ്ടാകുന്നത് ആ പുതിയ ജീവിതം എങ്ങനെയാണ് നമ്മൾ വെളിപ്പെട്ടു വരുന്നത് നമ്മൾ വളരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഒന്ന് പത്രോസിൻ്റെ ലേഖനം 1st chapter 23rd വാക്യം ഒന്ന് ശ്രദ്ധിക്കാം ഒന്ന് പത്രോസിന്റെ ലേഖനം 1st chapter 23rd വാക്യം വേഗത്തിൽ വായിക്കാം കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു എങ്ങനെയാണ് ഒരു പുതിയ സൃഷ്ടിയാകുന്നത് എങ്ങനെയാണ് വീണ്ടും ജനനം ഉണ്ടാകുന്നത് കെടുന്ന ബീജത്താലല്ല കെടാത്തതും ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നാം വീണ്ടും ജനിക്കപ്പെട്ടിരിക്കുന്നു ഞാൻ ഇന്ന് ഈ മീറ്റിംഗിൽ സംബന്ധിക്കുന്ന ദൈവമക്കളോട് പറയാം രോഗസൗഖ്യങ്ങൾ ഇതിൽ നടക്കും ദൈവത്തിൻ്റെ ആത്മാവ് ദൂത് പറഞ്ഞാൽ പ്രവചനം തന്നാൽ പറയും ഇന്ന് പകലിൽ വലിയ അത്ഭുതങ്ങൾ നിഴൽ തട്ടി ഇതിനകത്ത് രോഗികൾ സൗഖ്യമാകും വലിയ ദൈവപ്രവൃത്തികൾ കർത്താവ് ഇതിനകത്ത് അയക്കും ദീർഘവർഷങ്ങൾ അടയപ്പെട്ട ചില വാതിലുകൾ ദൈവം തുറക്കും ഞങ്ങൾ മെനിങ്ങാന്ന് പാലക്കാടായിരുന്നു പാലക്കാടും പുത്തരിക്കണ്ടം മൈതാനത്ത് രണ്ടും ഇനി റീസെൻ്റ്ലി ഒരാഴ്ചക്കകത്ത് നടന്ന ഹീലിങ്ങുകളിൽ എൻ്റെ ജീവിതത്തിൽ വളരെ അധികം എന്നെ ചിന്തിപ്പിച്ച രണ്ട് സൗഖ്യം പാർക്കിൻസൺസ് എന്ന രോഗം രണ്ട് വ്യക്തികൾക്ക് സൗഖ്യമായി ഒന്ന് പുത്തരിക്കണ്ടം മൈതാനത്ത് വന്ന ഒരു ബാങ്ക് ഉദ്യോഗസ്ഥ അവർ പറഞ്ഞു ഒച്ചഴയുന്നത് പോലെയാണ് അവർ മീറ്റിങ്ങിന് വന്നത് പക്ഷേ സ്റ്റേജിലൂടെ അവർ ഓടി കൈകൾ വീശി നടന്നു കർത്താവ് അവരെ സൗഖ്യമാക്കി ഇതുപോലത്തെ ഒരു സൗഖ്യം പാലക്കാട് മീറ്റിങ്ങിന് മെനങ്ങാന്ന് രാവിലെ നടന്നു പാലക്കാട് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടൻ്റായിരുന്ന നേഴ്സായിരുന്ന റിട്ടയേർഡ് നേഴ്സായിരുന്ന ഈ സഹോദരി പാർക്കിൻസൺസിൻ്റെ രോഗത്താൽ അവരെ വണ്ടിക്കകത്ത കൊണ്ടുവന്ന ആർക്കും അവർക്ക് നടക്കാൻ സ്വന്തമായിട്ട് നടക്കാനൊക്കത്തില്ല വിറച്ച് വിറച്ചാണ് നടന്നുകൊണ്ടിരുന്നേ അവർ പറയുകയാണ് എൻ്റെ ബെഡ്റൂമിൽ നിന്ന് ടോയ്ലറ്റ് വരെ എനിക്കൊന്ന് മൂവ് ചെയ്യാൻ 15 minutes വേണം തൊട്ടടുത്തുള്ള ടോയ്ലറ്റ് വരെ ആ സഹോദരി ആ പ്ലാറ്റ്ഫോമിലൂടെ ഓടി ചാടി കൈകൾ വീശി അവരെ സത്യം പറഞ്ഞ കസേര എടുപ്പിച്ചു അവരെ ഓടിച്ചു അവർ സൗഖ്യമായി ഷീസി
ഇതെല്ലാം കർത്താവ് നമ്മുടെ മധ്യേ ചെയ്യും. പക്ഷേ ഇതിനേക്കാളെല്ലാം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ദൈവത്തിൻ്റെ വചനം. ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ് തിങ്. ഞാൻ ദൈവവചനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. വചനത്തിനകത്ത് നിൽക്കുന്ന ഒരു വിടുതൽ പ്രതീക്ഷിച്ചിവിടെ വന്നവർക്ക് ഇന്ന് പ്രത്യാശയുണ്ട്, പ്രത്യാശയ്ക്ക് വകയുണ്ട്. കാരണം ഒരു സൗഖ്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ 107 സങ്കീർത്തന 20 വാക്യം പറയുന്നു, അവൻ തൻ്റെ വചനത്തെ അയച്ച് ഒരു രോഗികളെ സൗഖ്യമാക്കി. ഒരു വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ് നാം ദൈവസന്നിധിയിൽ ഇരിക്കുന്നതെങ്കിൽ യേശു കർത്താവ് പറയുന്നു, നിങ്ങളിപ്പോൾ കേട്ട വചനത്താൽ നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. അപ്പോൾ വചനത്തിന് സൗഖ്യമാക്കാൻ കഴിയും, വചനത്തിന് നമ്മളെ വിശുദ്ധീകരിക്കാൻ കഴിയും. കർത്താവ് എൻ്റെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കണം, അതിനാണ് ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കുന്നത്. അതിനാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ദൈവത്തിൻ്റെ വചനത്തിന് നമ്മുടെ ഫെയ്ത്തിന് ഇൻക്രീസ് ചെയ്യാൻ കഴിയും. അല്ല, ഒരു വലിയ ദൈവിക അനുഗ്രഹം ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിൽ പ്രവാചകൻ യോഹന്നാൻ പ്രവചിക്കുന്നു, ഈ പ്രവചന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് കേൾക്കുകയും അത് വായിക്കുകയും അത് പ്രമാണിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കേൾവി നമ്മെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്നു. വാസ്തവമായി ഞാൻ ഇന്ന് ഈ മെസ്സേജ് എടുക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ദിവസം ദൈവനോട് സംസാരിച്ച ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. ദൈവത്തിൻ്റെ വചനത്തെ യാക്കോബ് അപ്പോസ്തലനും അപ്പോസ്തലനായ പൗലൂസും കണ്ണാടിയോടുകൂടി ഉപമിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം 1:23 ഒന്ന് വായിക്കാമോ? യാക്കോബിൻ്റെ ലേഖനം 1:23 ശ്രദ്ധിക്കാം. ഒരുത്തൻ വചനം കേൾക്കുന്നവൻ എങ്കിലും ചെയ്യാത്തവനായിരുന്നാൽ അവൻ തൻ്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന ആളോട് ഒക്കുന്നു. ഒരുത്തൻ വചനം കേൾക്കുന്നവനെങ്കിലും അത് ചെയ്യാത്തവനായിരുന്നാൽ തൻ്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന മനുഷ്യനോട് ഒക്കുന്നു. എല്ലാവരും പറഞ്ഞു, വചനം കേട്ടാൽ പോരാ, അത് ചെയ്യണം. അടുത്തിരിക്കുന്നവരോട് പറയുമ്പോൾ കേൾക്കുന്നത് ചെയ്യാനാ? കേൾക്കുന്നത് എല്ലാം ചെയ്യാനല്ല, കേൾക്കുന്ന വചനം പ്രാക്ടിക്കൽ ആക്കാനാ. വചനം ചെയ്യാനുള്ളതാണ്, അത് പ്രായോഗികമാക്കാനുള്ളതാണ്. ചേർന്ന് കർത്താവിനെ സ്തുതിക്കാം. ചെയ്യുന്നവരാകുക. തൻ്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന മനുഷ്യനോട് ഒക്കുന്നു. അപ്പോൾ യാക്കോബ് അപ്പോസ്തോലൻ ദൈവത്തിൻ്റെ വചനത്തെ ഒരു മുഖം നോക്കുന്ന കണ്ണാടിയോട് കൂടി ഉപമിക്കുന്നു. ഇതേ വാക്ക് ഇതിനോട് സമാന്തരപ്പെടുത്തിയ ഒരു പദം അപ്പോസ്തലനെ പൗലൂസ് 1 Corinthians 13:12 രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ വാക്യം ഒന്ന് വായിക്കാം. 1 Corinthians 13:12. അതെ, ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ മുഖാമുഖമായി കാണും. ഇപ്പോൾ കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോഴും നാം അവനെ മുഖാമുഖമായി കാണും. യാക്കോബ് അപ്പോസ്തലൻ ദൈവത്തിന്റെ വചനത്തെ കണ്ണാടിയോടുകൂടി ഉപമിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഈ യേശുവിനെ, നമ്മുടെ കർത്താവും നമ്മുടെ രക്ഷിതാവുമായ യേശുവിനെ നാം കാണുന്നത് ദൈവവചനം എന്ന കണ്ണാടിയിലൂടെയാണ്. യേശു അത്ഭുതങ്ങൾ ചെയ്തതും യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ നടന്ന കാര്യങ്ങളും എല്ലാം നാം കണ്ടത്, നാം അറിഞ്ഞത്, നാം വായിച്ചത് വചനത്തിലൂടെയാണ്, വചനം എന്ന കണ്ണാടിയിലൂടെയാണ്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന സ്റ്റേറ്റ്മെന്റ്, ഇപ്പോൾ ഈ ദൈവവചനം എന്ന കണ്ണാടിയിലൂടെ നാം കണ്ട യേശുവിനെ ഒരു ദിവസം നമ്മൾ മുഖാമുഖമായി കാണും. ഇപ്പോൾ അംശമായി മാത്രം നാം അറിഞ്ഞവനെ നാം പൂർണ്ണമായി അറിയും. മനസ്സിലാകുന്നവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ യാക്കോബ് അപ്പോസ്തലനും അപ്പോസ്തലനായ പൗലൂസും ദൈവത്തിൻ്റെ വചനത്തെ കണ്ണാടിയോടുകൂടെ ഉപമിക്കുന്നു. ഇന്ന് ഈ മീറ്റിങ്ങിന് വന്നപ്പോൾ കണ്ണാടി നോക്കിയിട്ട് ആയിരിക്കും പലരും മീറ്റിങ്ങിന് വന്നത്. കണ്ണാടി നോക്കാത്തവരാരും ഇതിനകത്തില്ല. എൻ്റെ ചോദ്യം, എന്തിനു വേണ്ടിയാണ് ഒരു മനുഷ്യൻ കണ്ണാടിയിൽ നോക്കുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം കായംകുളത്ത് ഇതേ ഒരു ചോദ്യം ഞങ്ങളുടെ മീറ്റിങ്ങിൽ ചോദിച്ചപ്പോൾ ഒരു സഹോദരൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു സൗന്ദര്യം വർദ്ധിപ്പിക്കാനാണെന്ന്. പക്ഷേ കണ്ണാടി നോക്കുന്നത് സൗന്ദര്യം വർദ്ധിപ്പിക്കാനല്ല. നിങ്ങൾ ഇനി എത്ര കണ്ണാടി നോക്കിയാലും നിങ്ങളുടെ മുഖത്തുള്ളതൊക്കെ അവിടെ കാണത്തുള്ളൂ. കണ്ണാടി നോക്കുന്നത് കൊണ്ട് സൗന്ദര്യം വർദ്ധിക്കുകയല്ല. പിന്നെ എന്തിനാണ് കണ്ണാടി നോക്കുന്നത്? ഒറ്റ വാക്കിൽ പറയാം, ഉള്ളത് ഒന്നും കൂടെ ക്രമീകരിക്കാൻ, ഉള്ള മുടി ഒന്നും കൂടെ ക്രമീകരിക്കാൻ, ഇട്ടിരിക്കുന്ന വസ്ത്രം ഒന്നും കൂടെ ഒന്ന് ക്രമീകരിക്കാൻ, നിലവിലുള്ളത് ഒന്നും കൂടെ ഒരു ക്രമീകരണത്തിന് വേണ്ടിയാണ്, ഒരു ഓർഡർ ആക്കാൻ വേണ്ടിയാണ്
നിലവിലുള്ളതിനെ ഒന്ന് ഓർഡർ ആക്കാൻ വേണ്ടിയാണ് കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുന്നത്. അങ്ങനെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിൻ്റെ വചനമെന്ന കണ്ണാടിയാണ് വ്യക്തിപരമായ ജീവിതത്തെ ദൈവിക ക്രമത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ദൈവിക ക്രമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ആ ക്രമത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത്, നമ്മളെ ഓർഡർ ആക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ചേർന്ന് കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കുന്ന കാരണത്താൽ ആ മിറർ, ആ കണ്ണാടി നിങ്ങളെ ഓർഡർ ആക്കുന്നെങ്കിൽ, നിങ്ങളെ ക്രമീകരിക്കുന്നെങ്കിൽ, ഞാൻ ഉറപ്പായും പറയാം, ദൈവത്തിൻ്റെ വചനം നമ്മെ ക്രമീകരിക്കുന്നതാണ്. ഈ വചനത്തിലേക്ക്, ഈ ദൈവവചനമാകുന്ന കണ്ണാടിയിലേക്ക് നോക്കിയിട്ടുള്ളവരുടെ ജീവിതം ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ക്രമീകരിക്കപ്പെട്ടവർ ജീവിക്കുന്നു. ഒന്ന്, ദൈവത്തിൻ്റെ വചനം എന്ന കണ്ണാടി നമ്മെ ഓർഡർ ആക്കുന്നു, നമ്മെ ക്രമീകരിക്കുന്നു. ഈ ഉപവാസത്തിങ്കിൽ ഞാൻ ഉറപ്പായും പറയാം, ജീവിതത്തിൽ ഒരു ക്രമീകരണത്തിനായി, ഒരു ദൈവിക, ഒരു ഗോഡ്ലി ഓർഡർ, ഒരു ദൈവിക ക്രമത്തിനായി നാം പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ജീവിതത്തെ ക്രമത്തിലാക്കും, ക്രമീകരിക്കും. അത് മനസ്സിലാക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ട്, നിങ്ങൾ എത്ര പേർക്ക് വിശ്വാസമുണ്ട് നിങ്ങൾ മുഖം നോക്കുന്ന കണ്ണാടിയെ? നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങളൊന്ന് കൈ ഉയർത്തി കാണിച്ച്, നിങ്ങൾ മുഖം നോക്കുന്ന കണ്ണാടിയെ നിങ്ങൾക്ക് എത്ര പേർക്ക് വിശ്വാസമാണ്? കൈ ഉയർത്തി. അതിനാ വിശ്വാസമില്ലാത്ത, നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളുടെ സഹോദരനാണോ കണ്ണാടി കാണുന്നത്? അല്ലല്ലോ, നിങ്ങളെ തന്നെയല്ലേ കാണിക്കുന്നത്. ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് കണ്ണാടി എന്നെ കാണിക്കത്തുള്ളൂ, ഈ കണ്ണാടി എന്നെ ചതിക്കത്തില്ലെന്നുള്ള ഉറപ്പ് എനിക്കുള്ളതുകൊണ്ടാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഒന്ന്, ദൈവത്തിൻ്റെ വചനം കണ്ണാടിയോടുകൂടി ഉപമിച്ചിരിക്കുന്നു, അത് നമ്മെ ക്രമീകരിക്കുന്നു. രണ്ട്, മുഖം നോക്കുന്ന കണ്ണാടിയെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നു, നമ്മളതിൽ ആശ്രയിക്കുന്നു, നമ്മളതിനെ വിശ്വസിക്കുന്നു. കണ്ണാടി ചതിച്ചാൽ പോയി. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഉറപ്പ് പറയാം, 100 രൂപയ്ക്ക്, 150 രൂപയ്ക്ക്, 1000 രൂപയ്ക്ക് കൊടുത്തും വില കൊടുത്തും മേടിച്ച ഈ പൊട്ടിപ്പോകുന്ന കണ്ണാടിയെ കായലും ട്രസ്റ്റ് ചെയ്യാൻ കൊള്ളാവുന്നതാണ് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം. വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ഈ വചനത്തിനകത്ത് നിന്ന് ഇന്ന് ഞാൻ വായിച്ച വാക്യം, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ മക്കളാകുവാൻ അവൻ അധികാരം നൽകിയിരിക്കുന്നു. നമ്മൾ പലപ്പോഴും ഈ വാക്യം കേട്ടിട്ടുള്ളത് കൊണ്ട് മലയാളികളുടെ ഇടയിലുള്ള ഒരു വലിയ പ്രശ്നം, ഞാൻ നെഗറ്റീവ് അല്ല പറയുന്നത്, ഉണ്ടായിരുന്ന പ്രശ്നം, ഇപ്പോഴുള്ളതല്ല, ഞാൻ തീരുമാനമെടുത്ത് എൻ്റെ വാഗുകൊണ്ട് ഞാൻ നെഗറ്റീവ് പറയത്തില്ലെന്ന്, നിലവിലുണ്ടായിരുന്ന ഒരു പ്രശ്നം, സുപരിചിതത്വം ബഹുമാനത്തെ കുറയ്ക്കും. സുപരിചിതത്വം ബഹുമാനത്തെ കുറയ്ക്കും. എപ്പോഴും ഒരാളെ കാണുകയും എപ്പോഴും ഒരാളെ കേൾക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു ഓണറിങ്, ആ ഒരു റെസ്പെക്റ്റ് കുറഞ്ഞു പോകുന്നത് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ദൈവ വചനത്തോട് നിങ്ങൾ അങ്ങനെ കാണിക്കരുത്. ഹല്ലേലൂയ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകാൻ അവൻ അധികാരം നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രിവിലേജ് എന്താണെന്ന്, അതിൻ്റെ പദവി എന്താണെന്ന് ഇന്ന് പകൽ ആത്മാവിൽ തിരിച്ചറിയണം. ഞാൻ ഒരു ഡെലിവറൻസ് സെക്ഷനിലേക്ക് വരാൻ പോവാ. ഇന്ന് ഞാൻ കൈവയ്ക്കാതെ തന്നെ ഇതിൽ രോഗികൾ സൗഖ്യമാകും. നിങ്ങൾക്ക് എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയുന്നു? വിശ്വസിക്കാന്ന് ഒന്ന് പ്രതികരിക്കുക സാറേ. ഒന്ന് വാ തുറന്ന് ദൈവത്തെ സ്തുതിക്ക്. ദൈവം പ്രതികരിക്കുന്ന ദൈവമാണ്. നിങ്ങൾക്കറിയുമോ ദൈവം എപ്പോഴും റെസ്പോണ്ട് ചെയ്യുന്ന പ്രതികരണമുള്ള ദൈവമാണ്. ഒരു മനുഷ്യൻ്റെ വിശ്വാസം കണ്ടപ്പോൾ യേശു അവൻ്റെ വിശ്വാസം കണ്ടാറേ ആശ്ചര്യപ്പെട്ടു. എങ്ങനെ ആശ്ചര്യപ്പെടുന്നേ? എന്തായാലും ഇങ്ങനല്ല. ഹല്ലേലൂയ. ആശ്ചര്യപ്പെടുക എന്ന് പറഞ്ഞാൽ അതിശയോക്തിയോടെ നോക്കി, വാവ്, വാട്ട് എ ഫെയ്ത്ത്, എന്തോ വിശ്വാസമാ, കർത്താവിൻ്റെ മുഖത്ത് ആശ്ചര്യമുണ്ട്. അപ്പോൾ ദൈവം ആശ്ചര്യപ്പെട്ടു. മാർത്തയും മറിയയും കരഞ്ഞപ്പോൾ യേശു കർത്താവ് ഉള്ളൊന്നൊന്ന് കരഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നു. കർത്താവ് അതിനോട് റെസ്പോണ്ട് ചെയ്തു. യഹോവ മനുഷ്യപുത്രന്മാരെ നോക്കി ചിരിക്കുന്നു എന്ന് ബൈബിൾ എഴുതിയിട്ടുണ്ട്. ദൈവം ചിരിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നത് എഴുതിയിട്ടുണ്ട്. ദൈവം ആശ്ചര്യപ്പെട്ടത് വചനത്തിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് ദൈവം പ്രതികരിക്കുന്ന ദൈവമാ. അങ്ങനെങ്കിൽ അവൻ്റെ മക്കൾ എത്രയധികം ഇന്ന് പകൽ ഇതിൽ റെസ്പോണ്ട് ചെയ്യണം. നിങ്ങളുടെ ഫെയ്ത്ത് വർദ്ധിക്കുന്ന, നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ആത്മാവിലേക്ക് ദൈവാത്മാവ് നിക്ഷേപിക്കുമ്പോൾ നിങ്ങളതിനെ സ്വീകരിക്കണം. ചേർന്ന് ദൈവത്തിനൊന്ന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, എങ്ങനെയാണ് പുതിയ സൃഷ്ടിയാകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പുതിയ ജീവിതം നമുക്കുണ്ടാകുന്നത്? യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുമ്പോൾ.
ക്രിസ്ത്യാനിറ്റി ഈസ് നോട്ട് എ റിലീജിയൻ. ഇതൊരു മതമല്ല, ഇതൊരു മതത്തിൻ്റെ പഠിപ്പിക്കലല്ല. യേശു ഈ ഭൂമിയിലേക്ക് വന്നതൊരു മതം സ്ഥാപിക്കാനല്ല, മനുഷ്യർക്ക് ഒരു പുതിയ ജീവിതം തരാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മെ ശിക്ഷിക്കാനല്ല, നമ്മെ രക്ഷിക്കാനാണ്. എന്നാൽ പുത്രനിൽ വിശ്വസിക്കാത്തവർക്ക് ന്യായവിധി വന്നു കഴിഞ്ഞു എന്ന് കർത്താവിൻ്റെ വചനത്തിലുണ്ട്. വിശ്വസിക്കുന്നവർക്കോ ആമീൻ, അവർക്ക് ന്യായവിധി ഇല്ല എന്ന്, ഇപ്പോഴോ ക്രിസ്തു യേശുവിൽ ഉള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല എന്ന് കർത്താവിൻ്റെ വചനത്തിൽ നാം വായിക്കുന്നു. ഹല്ലേലൂയ. എങ്ങനെയാണ് ഈ പുതിയ ജീവിതം ഉണ്ടാകുന്നത്? പത്രോസിൻ്റെ ലേഖനത്തിലാണ് നമ്മൾ വായിച്ചത്. കെടുന്ന ബീജത്താലല്ല, കെടാത്തതും ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നാം വീണ്ടും ജനിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമാകുന്ന കെടാത്ത ബീജം, ഓ ഹല്ലേലൂയ, കെടാത്ത ബീജം നിങ്ങളുടെ കർണപുടങ്ങളിലൂടെ പ്രവേശിച്ച് നിങ്ങളുടെ അകത്ത് മനുഷ്യനിൽ നിക്ഷേപിക്കപ്പെട്ട് കഴിയുമ്പോഴാണ് നിങ്ങളുടെ അകത്ത് ഒരു റിപ്പൻ്റൻസ് ഉണ്ടാകുന്നത്, നിങ്ങളുടെ അകത്ത മനുഷ്യനിൽ ഒരു വ്യത്യാസം വെളിപ്പെടുന്നത്. ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളോട് ചോദിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കറിയാം അത്. എന്നാലും ഒരു ഡെലിവറൻസിൽ നടക്കാൻ വേണ്ടി ദൈവം അല്ലെങ്കിൽ ദൈവപുത്രനായ ക്രിസ്തു കടന്നു വരുന്നത് എവിടെയാണ്? ദൈവം എവിടെയാണ് വസിക്കുന്നത്? നാട്ടിൽ പല മീറ്റിങ്ങിൽ ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഒരു 75% ആൾക്കാരും വിശ്വാസികളും തന്ന മറുപടി, ദൈവം വസിക്കുന്നത് ഹൃദയത്തിലാണ്. ഈ ഹൃദയം എന്ന് ഉദ്ദേശിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. മനുഷ്യന് 3 ഘടകങ്ങളുണ്ട്: ദേഹം, ദേഹി, ആത്മാവ്. ദൈവം ആത്മാവാണ്. ശമര്യക്കാരി സ്ത്രീയോട് യേശു കർത്താവ് പറയുന്നു, ദൈവം ആത്മാവാണ്. ഗോഡ് ഈസ് സ്പിരിറ്റ്. ആത്മാവായ ദൈവം എവിടെയാണ് കടന്നു വരുന്നത്? ആത്മാവായ ദൈവം കടന്നു വരുന്നത് നമ്മുടെ ആത്മാവിലേക്കാണ്. എത്ര പേരത് വിശ്വസിക്കുന്നു? ആത്മാവായ ദൈവം കടന്നു വരുന്നത് നമ്മുടെ ആത്മാവിലേക്കാണ്, നമ്മുടെ ആത്മമനുഷ്യനിലേക്കാണ്. ഓർക്കുക, നിങ്ങളുടെ ആത്മാവിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്നു എന്ന ഉറപ്പ് നിങ്ങളിൽ എത്ര പേർക്കുണ്ട്? നിങ്ങളുടെ ആത്മാവിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്ന് നിശ്ചയം അതിന് ഒരു മാറ്റവുമില്ല. നിങ്ങളുടെ ആത്മാവിൽ ഇപ്പോൾ ദൈവത്തിൻ്റെ ജീവനുണ്ട്. നിങ്ങളുടെ ആത്മാവിലാണ് ദൈവത്തിൻ്റെ ജീവൻ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ജീവൻ കിടക്കുന്ന നിങ്ങളുടെ ആത്മാവ്. പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും സുഖമായും ശുഭമായും ഇരിക്കണമെന്ന് കർത്താവിൻ്റെ വചനത്തിൽ വായിക്കുന്നു. ദൈവത്തിൻ്റെ ശുഭത, ദൈവത്തിൻ്റെ ജീവനുള്ളത് ആമീൻ നമ്മുടെ ആത്മാവിലാണ്. നമ്മുടെ ആത്മാവിലാണ് ദൈവത്തിൻ്റെ ജീവൻ വസിക്കുന്നത്. ഹല്ലേലൂയ. കാരണം ഈ ദേഹത്തെ ദൈവം എടുത്തത് മണ്ണിൽ നിന്നാണ്. ഇത് മണ്ണിലേക്ക് മടങ്ങിച്ചേരുവാനുള്ളതാണ്. ഞാൻ പറയണ്ട, ദിസ് ഈസ് മെയ്ഡ് ബൈ എർത്ത്. ഇത് ഭൂമിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാ. ജഡത്തിൻ്റെ ആഗ്രഹം, ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ട ഈ മണ്ണിൻ്റെ ആഗ്രഹം എപ്പോഴും ഈ മണ്ണിനോടാ, ഈ ലോകത്തോടാ. പക്ഷെ അകത്തിരിക്കുന്ന ആത്മാവിനെ ദൈവം എടുത്തത് മണ്ണിൽ നിന്നല്ല, ഭൂമിയിൽ നിന്നല്ല, അത് ദൈവത്തിൽ നിന്ന് വന്നതാ. അതിൽ ദൈവത്തിൻ്റെ ജീവനുണ്ട്. ഹല്ലേലൂയ. ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ്. ഒരാളെങ്കിലും ഇത് ഈ ദൂത് ഏറ്റെടുത്താൽ താങ്കളെ ദൈവം ഉപയോഗിക്കുന്നത് ഞാൻ കാണാനിടയാകും. നിങ്ങളുടെ ആത്മാവിലാണ് ദൈവത്തിൻ്റെ ജീവൻ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത്. എൻ്റെ ചോദ്യം ഇതാ, നിങ്ങളുടെ ആത്മാവിലേക്ക് വന്ന ദൈവാത്മാവിൽ സൗഖ്യമുണ്ടെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? നിങ്ങളുടെ ആത്മാവിൽ വന്ന ദൈവാത്മാവിൽ ദൈവത്തിൻ്റെ സമാധാനമുണ്ടെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? നിങ്ങളുടെ ആത്മാവിൽ വന്ന ദൈവത്തിൻ്റെ ആത്മാവിൽ ബോൾഡ്നസ്, ധൈര്യമുണ്ടെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? കാരണം ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല അവൻ നിങ്ങളുടെ മേൽ പകർന്നത്. നിങ്ങളുടെ ആത്മാവിൽ വന്ന ദൈവാത്മാവിൽ ധൈര്യമുണ്ട്. നിങ്ങളുടെ ആത്മാവിൽ വന്ന ദൈവാത്മാവിൽ സന്തോഷമുണ്ട്. നിങ്ങളുടെ ആത്മാവിൽ വന്ന ദൈവാത്മാവിൽ സൗഖ്യമുണ്ട്. നിങ്ങളുടെ ആത്മാവിൽ വന്ന ദൈവാത്മാവിൽ സമാധാനമുണ്ട്. അത് നിങ്ങളുടെ ആത്മാവിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുക. സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ഇതിനകത്തുണ്ട്, കൈവെക്കണ്ട. എൻ്റെ ചോദ്യം ഇതാണ്, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് എടുത്തിരിക്കുന്നത്? അതെങ്കിലും ഒന്ന് പറ, അറ്റ്ലീസ്റ്റ് പറഞ്ഞോ. ഒരു കുഴപ്പമില്ല. ആ നിക്ഷേപിക്കാൻ പറഞ്ഞേ, നിക്ഷേപിക്കാൻ. എന്തിനു വേണ്ടിയാണ് നിക്ഷേപിക്കുന്നത്? ആൻസർ ഈസ് എക്സലന്റ്. ആവശ്യമുള്ളപ്പം എടുക്കാൻ. നിക്ഷേപിക്കുന്നത് എന്തിനാ? ആവശ്യമുള്ളപ്പോ എടുക്കാൻ.
നിങ്ങളുടെ ആത്മാവിൽ വന്ന ദൈവാത്മാവിൽ സൗഖ്യവും വിടുതലും സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളും ദൈവത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അവൻ്റെ ആത്മാവിലുണ്ട്. അത് നിങ്ങളുടെ ആത്മാവിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്നത് എന്തിനാ? ആൻസർ ഈസ് വെരി സിമ്പിൾ. ആവശ്യമുള്ളപ്പോൾ എടുക്കാൻ. ഓ ഹല്ലേലൂയ. ആവശ്യമുള്ളപ്പോൾ എടുക്കാൻ, ആവശ്യമുള്ളപ്പോൾ റിലീസ് ചെയ്യാൻ. ഇന്ന് പകൽ സമാധാനമില്ലാതിരിക്കുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ വാ തുറന്നതിനെ റിലീസ് ചെയ്യണം. എൻ്റെ ആത്മാവിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവിക സമാധാനത്തെ എൻ്റെ വിഷയങ്ങളുടെ മേൽ ഞാൻ റിലീസ് ചെയ്യുക. എൻ്റെ ആത്മാവിൽ നിക്ഷേപിച്ചിരിക്കുന്ന സൗഖ്യത്തെ എൻ്റെ രോഗമുള്ള മേഖലയിലേക്ക് ഞാൻ റിലീസ് ചെയ്യുക. ഓ കരമടിച്ച് നിങ്ങളത് വാ കൊണ്ടൊന്ന് റിലീസ് ചെയ്യത്. എൻ്റെ ആത്മാവിൽ നിക്ഷേപിച്ചിരിക്കുന്ന സമൃദ്ധിയെ എൻ്റെ ദാരിദ്ര്യത്തിന്റെ മേഖലയിലേക്ക് ഇന്ന് പകൽ ഞാൻ റിലീസ് ചെയ്യുക. എന്റെ ആത്മാവിൽ നിക്ഷേപിച്ചിരിക്കുന്ന ധൈര്യത്തെ ബോൾനെസ്സിനെ എന്റെ മനസ്സിനെ തളർത്താൻ നിൽക്കുന്ന ആ വിഷയത്തിലേക്ക് ഞാൻ റിലീസ് ചെയ്യുക. ആവശ്യമുള്ളവർക്ക് ഇത് ഏറ്റെടുക്കാം. ഞാനിത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി. ഇന്നേക്ക് ഒന്നര ആഴ്ച മുമ്പ് മുസഫ എന്ന് പറയുന്ന സ്ഥലത്ത് അബുദാബിയിൽ ഒരു ബ്രദർ ഹാളിൽ, ബ്രദർ ചർച്ചിൻ്റെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് അവിടെ. ഞാനിവിടെ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരനെ മീറ്റിങ്ങിൻ്റെ ഇടയിൽ മൂന്ന് പേര് എടുത്തുകൊണ്ട് വരുന്ന കാഴ്ച ഞാൻ കണ്ടു. ആ സമയത്ത് മീറ്റിങ്ങിൽ ഞാൻ നിൽക്കുന്ന സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞു, ആ എടുത്തുകൊണ്ട് വന്ന ബ്രദറിനെ ഇനി മുമ്പോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അവർ മുമ്പോട്ട് കൊണ്ടുവച്ചു. അബ്ദുള്ള എന്ന് പറഞ്ഞൊരു സഹോദരനെ കൊണ്ടുവന്നത്, ഇവരെ എനിക്ക് ഫേസ്ബുക്ക് ഇല്ല കേട്ടോ, ഫേസ്ബുക്കൊന്നും എനിക്കില്ല, ഫേസ്ബുക്കും ട്വിറ്ററും വാട്സാപ്പും ഒന്നും എനിക്കില്ല, എനിക്കതിന് നേരമില്ല. സ്തോത്രം, പ്രൈസ് ലോർഡ്. നമ്മുടെ സഭയിലുള്ള സഹോദരങ്ങളൊക്കെ അത് അതിനകത്ത് ഇട്ടെന്ന് കേട്ടു. ആ ഹീലിംഗ്, ഹല്ലേലൂയ. എൻ്റെ പേരിൽ ഒരുപാട് പേര് ഫേസ്ബുക്ക് തുടങ്ങി. ഏറ്റവും അവസാനം ഞാൻ ടി വിയിലൂടെ പറയേണ്ടി വന്നു ഇതൊന്നും എൻ്റെ പേരിൽ ഇല്ലെന്ന്. അതുകൊണ്ട് ആൾക്കാരൊക്കെ പൈസയൊക്കെ ചോദിക്കാൻ തുടങ്ങി. പിന്നെ ടെലിവിഷനിലൂടെ ഞാൻ പറയേണ്ടി വന്നു ഇതൊന്നും എനിക്കില്ലെന്ന് പറയേണ്ടി വന്നു. ഓക്കെ, ഈ മനുഷ്യനെ എടുത്തുകൊണ്ട് വന്ന് അവിടെ വെച്ചു. ഞാൻ ഇറങ്ങിച്ചെന്ന് ഒറ്റ വാക്കി പറഞ്ഞു, ഇവൻ്റെ പേര് കണ്ണൻ, ഈ ഇരിക്കുന്ന രോഗിയുടെ പേര് കണ്ണൻ, കൊണ്ടുവന്ന ആളുടെ പേര് അബ്ദുള്ള. ബാക്കിയൊക്കെ മനസ്സിലായി കാണുമല്ലോ. സ്തോത്രം. ഞാൻ ഇറങ്ങിച്ചെന്ന് ചോദിച്ചു, പറഞ്ഞു അവൻ്റെ രണ്ട് മുട്ടിൻ്റെ രണ്ട് ലിഗമെൻറ്റിനും കംപ്ലൈൻ്റ് ആണ്. കഴിഞ്ഞ 6 മാസമായി ഇവന് കാല് നിലത്ത് കുത്താനൊക്കത്തില്ല, കാല് നിലത്ത് തൊടാനൊക്കത്തില്ല. നിലത്ത് തൊട്ടാൽ നിലവിളിക്കും. അവൻ്റെ കാലാലും പിടിച്ച് വിരളെല്ലാം പിടിച്ചാൽ അവൻ വാ വിട്ട് നിലവിളിക്കും. ഞാൻ ഇറങ്ങിച്ചെന്ന് ഞാൻ ഈ മെസ്സേജ് അവിടെ എടുത്തോണ്ടിരുന്നേ. കർത്താവ് ഇതിന് അതിനൊരു കൺഫർമേഷൻ അവിടെ തന്ന. അവൻ്റെ കാലിലോട്ട് കൈവച്ച് ഇത്രയും പറഞ്ഞു, കർത്താവ് എൻ്റെ ആത്മാവിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ജീവനെ, ഓ ഹല്ലേലൂയ, എൻ്റെ ആത്മാവിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ജീവനെ, എൻ്റെ ആത്മാവിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ സൗഖ്യത്തെ ഞാൻ ഇവനിലേക്ക് റിലീസ് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഈ കസരിൽ നിന്ന് വിയർക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ പുറകോട്ട് മാറി, ഇവൻ കസരയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന് മനസ്സിലായി കർത്താവിനെ തൊട്ട് കഴിഞ്ഞവൻ സൗഖ്യമായി. ഞാൻ പറഞ്ഞു എൻ്റെ പുറകെ നടക്കാൻ പറഞ്ഞു, നടന്നു. സത്യമായും ആ ഓഡിറ്റോറിയത്തിന് ചുറ്റും ഞാൻ ഓടി, അവൻ എൻ്റെ പുറകെ ഓടി, അവസാനം ഓടി വന്ന് സ്റ്റേജിൽ കയറി. അവൻ്റെ സാക്ഷി അവൻ പറഞ്ഞു, ടിനു ജോർജ് ഇവിടെ ഒന്നും ചെയ്തില്ലെന്നറിയാം, എൻ്റെ കരത്താൽ ഒന്നും നടന്നില്ലെന്നറിയാം, സംഭവിച്ചത് ഇത്രയേ ഉള്ളൂ. ആത്മാവിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സൗഖ്യം, ആത്മാവിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ജീവൻ അവനിലേക്ക് ഇമ്പാക്ട് ചെയ്യപ്പെട്ടു. ഇന്ന് മകൾ തിരിച്ചറിയുക, ദൈവം നിൻ്റെ അകത്ത് നിക്ഷേപിച്ചിരിക്കുന്നതിനെ, ദൈവം നിങ്ങളുടെ അകത്ത് ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നതിനെ ഇന്ന് മകൾ കണ്ടുണരാൻ കഴിഞ്ഞാൽ, ആമേൻ, അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. കരങ്ങൾ അടിച്ച് വായി തുറന്ന് ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. ഇന്ന് പക ചില രോഗബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇതിനകത്ത് അഴിയട്ടെ. ശത്രു കെട്ടിവെച്ച നുകങ്ങൾ, അഭിഷേകം നുകത്തെ തകർക്കുന്നു എന്നെഴുതിയിരിക്കുന്നത് പോലെ ഇന്ന് പകൽ ആ നുകങ്ങൾ യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. കിടുന്ന ബീജത്താലല്ല, കെടാത്തതും ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവത്തിൻ്റെ വചനം. നിങ്ങളുടെ ആത്മാവിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ദൈവശക്തിയെക്കുറിച്ച് നിങ്ങൾ ബോധമുള്ളവരാകണം. അപ്പോസ്തലനെ പൗലോസ് ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൻ്റെ കയ്യിലിരുന്ന ഒരു ഹാൻഡ്കർച്ചീഫ്, ഒരു റൂമാൽ
റൂമാൽ ഇറങ്ങി വന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും പുള്ളി അത് വലിച്ചെറിഞ്ഞു, അത് വന്ന് വീണവർ സൗഖ്യമായി. ദൈവനോട് ഈ വിഷയത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തി. ജീവനില്ലാത്ത, കണ്ണില്ലാത്ത, മൂക്കില്ലാത്ത, ചെവിയില്ലാത്ത, ശ്വാസമില്ലാത്ത, ആത്മാവില്ലാത്ത ഒരു തുണി, ഒരു ഹാൻഡ് കർച്ചീഫ് അഭിഷേകത്തെ ക്യാരി ചെയ്തുകൊണ്ട് പോയെങ്കിൽ, അഭിഷേകത്തെ വഹിച്ചുകൊണ്ട് പോയെങ്കിൽ, ജീവനുള്ള, ആത്മാവുള്ള, ശരീരമുള്ള, ദൈവം വസിക്കുന്ന, ഓ മൈ ഗോഡ്, നിന്റെ കരത്തിലൂടെ, നിന്റെ അധരത്തിലൂടെ, മാന്യ സഹോദര, മാന്യ സഹോദരി, നിങ്ങളുടെ കരത്തിലൂടെ, നിങ്ങളുടെ അധരങ്ങളിലൂടെ ദൈവം എത്രയധികം ചെയ്യാം. ഹല്ലേലൂയ. നമ്മുടെ ആത്മാവിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ദൈവശക്തിയെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഹല്ലേലൂയ. ഞാൻ ഈ വിഷയത്തിലേക്ക് വരട്ടെ. കെടാത്ത ബീജം, ദൈവത്തിൻ്റെ വചനം. ഒരു കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിക്കുന്നത് ഒരു പുരുഷ ബീജത്താലാണെങ്കിൽ അത് കെടുന്നതാണ്, അത് കെട്ടുപോകുന്നതാണ്. 70-ാമത്തെ വയസ്സിൽ, 60-ാമത്തെ വയസ്സിൽ, അല്ലെങ്കിൽ 120 ഇരിക്കട്ടെ, അത് കെട്ടുപോകുന്നതാ. പക്ഷെ കെടാത്ത ഒന്നിനെക്കുറിച്ച്, നശിക്കാത്ത ഒരു ബീജത്തെക്കുറിച്ച്, പട്ടുപോകാത്ത, ആർക്കും നശിപ്പിക്കാൻ കഴിയാത്ത ഒരു ജീവനെക്കുറിച്ച് നമുക്ക് ഉറപ്പ് തരുന്നത് കർത്താവിൻ്റെ വചനമാ. അത് ദൈവത്തിൻ്റെ ജീവനാ. അത് കെടാത്തതാ. അതിനെ കെടുത്താൻ ആർക്കും കഴിയത്തില്ല. ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനം. ഈ വാക്കിൽ നിന്നൊരു സത്യം ഞാൻ പറയാം. വചനം നിലനിൽക്കുമെങ്കിൽ വചനത്തിൽ നിൽക്കുന്നവനും നിലനിൽക്കും. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. നോക്കുക, അവർ രക്തത്തിൽ നിന്നല്ല, അവർ പുരുഷന്റെ ഇഷ്ടത്താലല്ല. ഹല്ലേലൂയ. അവർ ദൈവത്തിൽ നിന്ന് അത്രേ ജനിച്ചത്. ഇംഗ്ലീഷ് ബൈബിളിൽ അവിടെ വിച്ച് വെയർ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നോട്ട് വിച്ച് വാസ്, വിച്ച് വെയർ. അവർ, അവർ ആരാണ് അവർ? അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർ. വീണ്ടും ജനനം എന്ന വിഷയത്തെക്കുറിച്ച് കർത്താവ് ശക്തമായി ഇടപെട്ട ഒരു ഒരു സാഹചര്യം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 3 മുതലുള്ള വാക്യത്തിൽ നിക്കോദിമോസ് എന്ന പേരുള്ള മനുഷ്യനോട് യേശു കർത്താവ് സംസാരിക്കുന്നത് കാണാം. ആ ആ ഭാഗം ഒന്ന് വായിക്കാമോ? യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 3 മുതലുള്ള വാക്യം. യെസ്. യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. അപ്പൊ നിക്കോദിമോസിനോട് യേശു കർത്താവ് പറയുക, പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യം കാണാൻ, അതിനകത്ത് എൻട്രി ചെയ്യാൻ ആർക്കും കഴിയത്തില്ല. എത്ര പേർ വിശ്വസിക്കുന്നു ദൈവരാജ്യത്തിനകത്താ നീതി, ദൈവരാജ്യത്തിനകത്താ സമാധാനം, ദൈവരാജ്യത്തിനകത്താണ് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. വീണ്ടും ജനനം പ്രാപിക്കുന്നതോടുകൂടെ നീതീകരിക്കപ്പെടുന്നു. വീണ്ടും ജനനം പ്രാപിക്കുന്നതോടുകൂടെ പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം നമുക്ക് ലഭ്യമായി തീരുന്നു. പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിക്കുക, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വഴിയിൽ നാം നിൽക്കുക. പക്ഷേ അകത്ത് ദൈവം ഉരുവാകുന്നതോടെ, ദൈവത്തിൻ്റെ ജീവൻ അകത്ത് വരുന്നതോടുകൂടെ ആളും മാറിയവരെ പോലെ ആയിത്തീരുന്നു. ഹല്ലേലൂയ. നിക്കോദിമോസിനോട് കർത്താവ് പറയുക, നീ വീണ്ടും ജനിച്ചില്ല എങ്കിൽ നിനക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയത്തില്ല. ഇന്ന് പകൽ എൻ്റെ മാന്യ സഹോദരങ്ങളെ, ആ ജനനം ദൈവത്താലുള്ള ജനനമാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 13-ാം വാക്യം പറയുന്നു, അവർ ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. ഒന്ന് സ്വന്തം കരം നെഞ്ചോട് വെച്ച് പറയുമോ, ഞാൻ ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. വീണ്ടും ജനനം പ്രാപിച്ചവർ, ആർ യു ബോൺ അഗെയിൻ? എത്ര പേര് ഇവിടെ ബോൺ അഗെയിൻ ആയിട്ടുള്ളവരുണ്ടെന്ന് കൈ ഉയർത്തി. സ്തോത്രം. വെറുതെ കൈ ഉയർത്തരുത്. ബോൺ അഗെയിൻ എന്തുവാന്ന് അറിഞ്ഞേ കൈ ഉയർത്താവും. സ്തോത്രം. ദൈവത്തിൽ നിന്നത്രേ അവർ ജനിച്ചത്. പറഞ്ഞ ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. കരടി ഒന്നിനെ ജനിപ്പിക്കുന്നെങ്കിൽ അത് കരടിയായിരിക്കും. സിംഹം ഒന്നിനെ ജനിപ്പിക്കുന്നെങ്കിൽ അത് സിംഹമായിരിക്കും. നായ ഒന്നിനെ ജനിപ്പിക്കുന്നെങ്കിൽ അത് നായായിരിക്കും. ബുൾഡോഗിൻ്റെ കുട്ടി ബുൾഡോഗ് ആയിരിക്കും. ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്.
കെടുന്ന ബീജത്താൽ അല്ല, കെടാത്തതും ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവ വചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനനം പ്രാപിച്ചത്. അപ്പോൾ അകത്തൊരു ജനനം ഉണ്ടായത്, ബോണഗെയിനായി തീർന്നത് ദൈവത്തിൽ നിന്നാണ്. ഞാൻ ഒന്നും കൂടെ വാക്ക് ആവർത്തിക്കാം, സിംഹം ജനിപ്പിച്ചത് സിംഹമാണെങ്കിൽ ആ സിംഹം ഗർജിക്കും, നായാണ് ജനിപ്പിച്ചതെങ്കിൽ അത് കുരച്ചിരിക്കും. ആരാണോ ജനിപ്പിച്ചത് അതിൻ്റെ നേച്ചർ കാണിക്കും. നിങ്ങൾക്ക് ഞാൻ വെളിവാക്കി തരാം, വെളിപ്പെടുത്തി തരാം. പത്രോസിൻ്റെ ലേഖനം 2 പത്രോസ് അതിൻ്റെ 1:4 2 പത്രോസ് 1:4 അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു. ഇവയാൽ നിങ്ങൾ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു. ദിവ്യ സ്വഭാവം, ഡിവൈൻ നേച്ചർ, അവന്റെ ദിവ്യ സ്വഭാവത്തിന് നാം അവകാശികളായി, പാർട്ടേക്കേഴ്സ് ആയി. ദിവ്യ സ്വഭാവത്തിന്, ഡിവൈൻ നേച്ചർ ഓഫ് ഗാഡ്, ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവത്തിന് നാം അവകാശികളായി. എപ്പോൾ? അവൻ്റെ വിത്ത് അകത്ത് വീണ് വീണ്ടും ജനനമുണ്ടായപ്പോൾ. നായ്ക്ക് നായ ജനിപ്പിച്ചാൽ അത് നായയുടെ കുട്ടിയായിരിക്കും, സിംഹം ജനിപ്പിച്ചാൽ അത് സിംഹമായിരിക്കും, കരടി ജനിപ്പിക്കുന്നത് കരടിയായിരിക്കും. കരടിക്കൊരിക്കലും നായയുടെ സ്വഭാവം കാണിക്കാനൊക്കത്തില്ല, നായ്ക്കൊരിക്കലും സിംഹമാകാനൊക്കത്തില്ല. ദൈവത്തിൽ നിന്ന് ജനിച്ചവന് ദൈവത്തിൻ്റെ നേച്ചർ അല്ലാതെ മറ്റൊന്നും വെളിപ്പെടുത്താനൊക്കത്തില്ല. നിങ്ങൾ സ്തോത്രം പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറഞ്ഞ ശരിയാന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ നേച്ചർ എന്താണ്? എത്ര പേര് പറയും ഞാൻ ദൈവത്തിൽ നിന്നാണ് ജനിച്ചത്? ഹല്ലേലൂയ. ഓ പ്രൈസ് ടു ജീസസ്. എന്താണ് ദൈവത്തിൻ്റെ നേച്ചർ? ഇവിടെ ഇരിക്കുന്ന ബോണഗെയിനായ ദൈവമക്കൾ, വീണ്ടും ജനനം പ്രാപിച്ച പുതിയ സൃഷ്ടിയായിരിക്കുന്ന ദൈവസഭ, ദൈവജനം, ഇന്ന് മകൾ തിരിച്ചറിയുക, നിങ്ങളുടെ നേച്ചർ ദൈവത്തിൻ്റെ നേച്ചറാണ്. ഹല്ലേലൂയ. ദൈവം പുത്രനായി ഭൂമിയിലേക്ക് വന്നത് നമ്മളെ പുത്രന്മാരാക്കാനാണ്, നമ്മളെ പുത്രിമാരാക്കാനാണ്. ഒരു വാക്ക് ഞാൻ കൂട്ടിച്ചേർക്കാം, യേശു നമ്മെ പോലെ ആയത് നാം അവനെ പോലെ ആകാനാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ നേച്ചർ നമ്മിൽ വെളിപ്പെടണം. ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ നേച്ചർ എന്താ? ഈ ഭൂമിയിലെ 1 പുത്രൻ കർത്താവായ യേശു ക്രിസ്തു, അനേക സഹോദരന്മാരിൽ ആദിജാതൻ എന്ന റോമർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നത്, യേശു ക്രിസ്തു ദൈവപുത്രനായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഒരു എൽഡർ ബ്രദറായി അപ്പോസ്തലനെ പൗലോസ് ചിത്രീകരിക്കുന്നു. ഈ ആത്മീയ ഭവനത്തിലെ ആദ്യ ജാതൻ, ജ്യേഷ്ഠ സഹോദരൻ, അവൻ്റെ പിന്നാലെ നിൽക്കുന്നവരാണ് നാം ഓരോരുത്തരും. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തീകരിക്കുന്നവനുമായ യേശുവിനെ നോക്കി ഈ ഓട്ടം സ്ഥിരതയോടെ ഓടുക. ആദ്യം ഈ ട്രാക്കിലൂടെ ഓടിയത് എൻ്റെ യേശുവാണ്. ആദ്യം ഈ ട്രാക്കിലൂടെ ഓടി സകലത്തിൽ നമുക്ക് മാതൃക കാണിച്ചു തന്നത് യേശുവാണ്. ആദ്യം ഈ ട്രാക്കിലൂടെ ഓടി ലക്ഷ്യസ്ഥാനത്തെത്തിയത് നമ്മുടെ കർത്താവായ യേശുവാണ്. അവൻ്റെ പിന്നാലെ ഓടുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ചേർന്ന് ദൈവത്തെ ഒന്ന് സ്തുതിക്കാം. ദ ഡിവൈൻ നേച്ചർ ഓഫ് ഗോഡ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മറ്റൊന്നാകാൻ പറ്റത്തില്ല. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് വീണ്ടും ജനിച്ചവർ മാത്രം പറയുക, മറ്റൊന്നാകാൻ നമുക്ക് പറ്റത്തില്ല, മറ്റൊന്നാകാൻ നമുക്ക് പറ്റത്തില്ല. വീണ്ടും ജനിച്ച ദൈവപൈതലിന് ദൈവത്തിൻ്റെ നേച്ചർ കാണിക്കാനും ദൈവത്തിൻ്റെ നേച്ചറിൽ നിൽക്കാനേ പറ്റത്തുള്ളൂ. സിംഹമാ ജനിപ്പിച്ചതെങ്കിൽ ഗർജിച്ചിരിക്കും, നായ ജനിപ്പിച്ചെങ്കിൽ കുരച്ചിരിക്കും. എന്നെ കേൾക്കുന്ന ഒരു ദൈവമാണ് നിന്നെ ജനിപ്പിച്ചെങ്കിൽ നീ അവൻ്റെ ദിവ്യ സ്വഭാവം വെളിപ്പെടുത്തിയിരിക്കും. ഓ കരങ്ങൾ അടിച്ച ദൈവത്തിന് സ്തോത്രം. അവൻ്റെ ഡിവൈൻ നേച്ചർ, അവൻ്റെ ഡിവൈൻ നേച്ചർ, the divine nature of God. ദൈവത്തിന്റെ നേച്ചർ എന്താ? ആമീൻ. പ്രതിസന്ധിയുടെ മുമ്പിൽ ഓടി ഒളിക്കുന്നതല്ല ദൈവത്തിന്റെ നേച്ചർ. ആർത്തലയ്ക്കുന്ന തിരയുടെ മുകളിലൂടെ പാദങ്ങളൂന്നി നടക്കുന്നതാ ദൈവത്തിന്റെ നേച്ചർ. എന്താ ദൈവത്തിന്റെ നേച്ചർ? അവൻ മരിച്ചതിനെ ഉയർപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നവനാ അവൻ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാ. സ്വന്തം കൈ നെഞ്ചത്തോട് വെച്ച് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിൽ ഉറച്ചു പറയണം, ഞാനിപ്പോൾ ദൈവത്തിൻ്റെ നേച്ചർ ഉള്ളവനാ. എന്താ ദൈവത്തിൻ്റെ നേച്ചർ? ദ നേച്ചർ ഓഫ് ഗാഡ്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവൻ, ഒന്നിനെയും ഭയക്കാത്തവൻ. ഹല്ലേലൂയ. സകലത്തെയും സൃഷ്ടിക്കുന്നവൻ,
അത് മാത്രം കൊണ്ട് നിർത്തരുത്. ദൈവത്തിൻ്റെ നേച്ചറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം പത്രോസ് പറയുന്നുണ്ട്. 1 പത്രോസ് 1:15-16 വാക്യം ദൈവത്തിൻ്റെ മറ്റൊരു നേച്ചർ അവിടെ കാണാം. നിങ്ങളെ വിളിച്ച് വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവീൻ. ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ എന്ന് എഴുതിയിരിക്കുന്നു. ശ്രദ്ധിക്കണം, വി ഹാവ് ദ ഡിവൈൻ നേച്ചർ ഓഫ് ഗാഡ്. കാരണം നമ്മളെ ജനിപ്പിച്ചത് ദൈവമാണ്, ദൈവത്താൽ ജനിച്ചൊരു ജനനമാണ്. അവൻ്റെ സ്വഭാവത്തിൽ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഹോളിനെസ്, വിശുദ്ധി. ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഞാൻ ഈ മെസ്സേജ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ചർച്ചിൽ, കൊട്ടാരക്കര ചർച്ചിൽ, ആൾക്കാർക്ക് ഇതിനകത്ത് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ ഞാൻ തുടങ്ങിയുള്ളൂ കേട്ടോ. ഇന്ന് വരിക ആ വിഷയത്തിലോട്ട്, സംശയമുണ്ടെങ്കിൽ ചോദിക്കാനുള്ളൊരു അവസരം ഞാൻ കൊടുത്തു. ഞങ്ങളുടെ ഒരു പാസ്റ്റർ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, പാസ്റ്ററേ, പാസ്റ്റർ പറഞ്ഞു, നായ ജനിപ്പിക്കുന്ന നായ ആയിരിക്കും, കരടി ജനിപ്പിക്കുന്ന കരടിയാണ്, സിംഹം ഒന്നിനെ ജനിപ്പിക്കുന്നതിൽ സിംഹമായിരിക്കും. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ദൈവത്തിൻ്റെ മക്കളാണ്, അങ്ങനെയെങ്കിൽ അവൻ്റെ മക്കൾ അവൻ്റെ നേച്ചറാണ് കാണിക്കേണ്ടത്. ബോണഗെയിനായവർ ദൈവത്തിൻ്റെ നേച്ചറാണ് കാണിക്കേണ്ടത്. പിന്നെ എന്തുകൊണ്ടാണ് ബോണഗെയിനായവർ പാപം ചെയ്യുന്നത്? അവരിൽ എന്തുകൊണ്ടാണ് തെറ്റ് വരുന്നത്? അവരെന്തുകൊണ്ടാണ് ദൈവിക വ്യവസ്ഥയിൽ നിൽക്കാത്തത്? ഒത്തിരി ഉത്തരങ്ങൾ അതിനകത്ത് കർത്താവ് എനിക്ക് വെളിപ്പാടിലൂടെ തന്നു. അതല്ല എന്ന് പറയാൻ ഇവിടെ പറ്റിയില്ലെങ്കിലും ചില കാര്യങ്ങൾ ഞാൻ പറയാം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നൊരു കാര്യമുണ്ട്, സകലതും ചന്തവും ഉചിതവും ക്രമവുമായി നടക്കട്ടെ. പറഞ്ഞ ക്രമം, എല്ലാം പറഞ്ഞ ക്രമം. ക്രമം കെട്ടൊരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. ഹല്ലേലൂയ. ഗോഡ്ലി ഓർഡർ, ദൈവീയ. ഒരു കഥക നിൽക്കുന്ന നിങ്ങൾ കണ്ടോണ്ടോ? ആ കഥകിന് 4 വിചാവരിയുണ്ട്. ആ 4 വിചാവരിയും ഒരേ പൊസിഷനിൽ ആണി അടിച്ച് അത് കറക്റ്റായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഈ കഥക് സ്മൂത്തായിട്ട് അടയും തുറക്കുകയും ചെയ്യുന്നത്. ഇതിനകത്ത് ഒരു വിചാവരി ഒരു ഇച്ചിര കിളന്നാൽ പിന്നെ ചവിട്ടി അടയ്ക്കേണ്ടി വരും. ഇച്ചിര ക്രമം തെറ്റിയാൽ, ഒരു ഇച്ചിര ഓർഡർ തെറ്റിയാൽ പിന്നെ ഇവനെ അടയ്ക്കാനും തുറക്കാനും വലിയ പാടാ. പ്രൈസ് ദ ലോർഡ്. ഇത്ര പേർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുന്നു? ഹല്ലേലൂയ. എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ അവിടെ ഉത്തരം കൊടുത്തു. ദൈവാത്മാവ് ജനത്തോട് സംസാരിച്ചു. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇങ്ങനൊരു ചോദ്യം ഉണ്ട്, പാസ്റ്ററെ, ബോണഗെയിനായവർ എന്തുകൊണ്ട് അവർ തെറ്റ് ചെയ്യുന്നു? ബോണഗെയിനായ ഒരു വ്യക്തി എന്തുകൊണ്ട് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവം പലരിലും കാണുന്നില്ല? എല്ലാവരിലും ആണെന്ന് ചിന്തിക്കരുത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരാളെ മാത്രം എടുത്തു പൊക്കി അങ്ങനെ പറയരുത്. ഒരു ഒരു ഇവിടെ തന്നെ കെ എസ് ആർ ടി സി എന്നാണോ ഇവിടെയും പറയുന്നത്? ഇവിടെയും ഒരു കെ എസ് ആർ ടി സി ബസ് ഇടിച്ചെന്ന് കരുതി എല്ലാ ബസ്സും ഇടിക്കും. അല്ല, മര്യാദയ്ക്ക് വന്ന ബസ് ഇവിടെ ഉണ്ട്. ഒരു വണ്ടി റോഡിൽ ഇടിച്ച് കിടക്കുന്നെന്ന് കരുതി എല്ലാ വണ്ടി ഇടിക്കുമെന്ന് ചിന്തിക്കരുത്. മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്, അവർക്കാ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതിൻ്റെ കാരണം ഞാൻ പറയാം. ആത്മാവിലാണ് ദൈവത്തിൻ്റെ ജീവൻ ഉള്ളത്. ആത്മാവിനാണ് ഇമ്പോർട്ടൻസ്. നിങ്ങളത് മനസ്സിലാക്കണം. ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ അകത്ത് ദൈവം വെച്ചിരിക്കുന്ന തൻ്റെ ആത്മാവിനാണ്. അവിടെയാണ് ദൈവത്തിൻ്റെ ജീവൻ. ആത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയാൽ പിന്നെ അവൻ്റെ കണ്ണുകൊണ്ടോ മൂക്കുകൊണ്ടോ ഒരു പ്രയോജനവുമില്ല, അവൻ പോയി, ആൾ തീർന്നു. ആത്മാവിനെ ദൈവം തിരിച്ചു വിളിച്ചാൽ ആൾ തീർന്നു. കാരണം ആത്മാവിലാണ് ഇത് മുഴുവൻ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത്. ആത്മാവിലാണ് 5 senses ഉള്ളത്. സ്പർശിക്കുവാൻ, കാണുവാൻ, കേൾക്കുവാൻ, ഇതെല്ലാം. കാരണം ആത്മാവ് പോയി കഴിഞ്ഞാൽ ഇവനെ കൊണ്ടൊരു പ്രയോജനമില്ല. ആത്മാവിന് കാണാം, ആത്മാവിന് സംസാരിക്കാം. ആത്മാവിൽ ദൈവത്തിൻ്റെ ജീവനുണ്ട്. മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ലൂക്കോസ് സുവിശേഷത്തിലേക്ക് ഒരു 16 എനിക്കൊന്ന് 19 മുതലുള്ള വാക്യം ഒന്ന് വായിച്ചേ. 16:19 വാക്യം, റീഡ് ദാറ്റ്. കം ഓൺ. ധനവാനായ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു. ലാസർ എന്ന പേരുള്ളൊരു ദരിദ്രൻ വ്രണം നിറഞ്ഞവനായി അവന്റെ പടിപ്പുരയ്ക്കൽ കിടന്ന് ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു. നായ്ക്കളും വന്ന് അവന്റെ വ്രണം നക്കും. ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി. ധനവാനും മരിച്ച് അടക്കപ്പെട്ടു. ഈ ഒരു ഇത്രയും ഒരു കാര്യം നമ്മുടെ അകത്ത് ഉള്ളത് വളരെ നല്ലതാ. ധനവാനാണെങ്കിലും മരിക്കും, ദരിദ്രനാണെങ്കിലും മരിക്കും. രണ്ടുപേരും മരിച്ചു. ധനവാൻ അടക്കപ്പെട്ടു. ലാസർ അടക്കപ്പെട്ടു എന്ന് ബൈബിളിൽ എഴുതിയിട്ടില്ല. അവൻ മരിച്ചു. അവൻ്റെ ആത്മാവിനെ ദൂതന്മാർ
അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി എന്ന് എഴുതിയിട്ടുണ്ട്. ലാസറിന് നല്ലൊരു ഒടുക്കവും ധനവാന് നല്ലൊരു അടക്കവും കിട്ടി. ഇതിനകത്ത് ഏത് വേണമെന്ന് നിങ്ങൾ ചിന്തിച്ചോണം. പ്രൈസ് ദ ലോർഡ്. ലാസറിൻ്റെ പേര് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, ധനവാന്റെ പേര് എഴുതിയിട്ടില്ല. കാരണം വിശുദ്ധ ബൈബിളിൽ ഒരാളുടെ പേര് യേശു കർത്താവ് പറയണമെങ്കിൽ കർത്താവ് അത് പറയേണ്ടവരുടെ പേരേ പറയും. ഹല്ലേലൂയ. ഞാൻ ഉറപ്പായും പറയാം, നിങ്ങൾക്ക് എത്ര ധനമുണ്ടെങ്കിലും എത്ര പ്രതാപമുണ്ടെങ്കിലും ജീവന്റെ പുസ്തകത്തിനകത്ത് പേരുള്ളതുപോലെ അത് വരില്ല. അവൻ്റെ പേരിന്നും ഉയർത്തപ്പെടുന്നു. അവൻ്റെ പേര് ലാസർ എന്നാണ്. അവൻ മരിച്ചു, അബ്രഹാമിൻ്റെ മടിയിൽ ആശ്വസിക്കുന്നു. ധനവാനും മരിച്ചു, അടക്കപ്പെട്ടു. നോക്കണം, ധനവാന്റെ ഭൗതിക ശരീരം സെമിട്രിയിലുണ്ട്. അവൻ്റെ സഹോദരന്മാരെ അടക്കിയിട്ടുണ്ട്, വലിയ കല്ലറയിൽ അടക്കിയിട്ടുണ്ട്. ചിലരെയൊക്കെ കല്ലറയ്ക്കകത്ത് അടക്കിയിരിക്കുന്ന കണ്ടാൽ, ആ കല്ലറയൊക്കെ പണിതിരിക്കുന്ന കണ്ടാൽ കാഹളം ധ്വനിച്ചാൽ ഇവൻ പൊങ്ങരുത്. അതുപോലെ അടക്കിയിരിക്കുന്നത് നമ്മുടെ പല ആൾക്കാർ ഇവിടെ ഇവിടെ ഇല്ല, കേരളത്തിലൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പല ആൾക്കാർ സഭയിൽ വരുമ്പോൾ തന്നെ ആദ്യം വരുമ്പോഴേ ചോദിക്കുന്ന ചോദ്യം, പാസ്റ്ററിന് അഭിഷേകമുണ്ടോ, ഈ സഭയ്ക്ക് വചന അടിസ്ഥാനത്തിലുള്ള ഉപദേശങ്ങളുണ്ടോ എന്നൊന്നുമല്ല, സെമിത്തേരി ഉണ്ടോ എന്ന് ആദ്യം ചോദിക്കുന്നത്. അത് ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ അങ്ങനെ ഇല്ല, ആൾക്കാർ അന്വേഷിക്കാറില്ല. നമ്മൾ ഇതിനൊന്നുമല്ല ദൈവസഭയിൽ വരുന്നത്. ഇവൻ മരിച്ചു, അടക്കപ്പെട്ടു, അബ്രഹാമിൻ്റെ മടിയിൽ ആശ്വസിക്കുന്നു. ധനവാൻ മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിൽ യാതന അനുഭവിക്കുന്നു. ഇവിടുത്തെ ഈ സിറ്റുവേഷൻ വെച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, പാതാളത്തിൽ കിടക്കുന്ന യാതന അനുഭവിക്കുന്ന ആത്മാവിന് സ്വർഗത്തിലിരിക്കുന്നവൻ്റെ സന്തോഷം കാണാം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ചില ആൾക്കാർക്ക് നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ, നമുക്ക് നമ്മുടെ വീട്ടിൽ കറണ്ട് പോയതല്ല വിഷയം, അപ്പുറത്തെ വീട്ടിൽ കറണ്ട് ഉണ്ടോ അതാണ് നമ്മൾ ആദ്യം ചോദിക്കുന്നത്. അപ്പുറത്തെ വീട്ടിൽ കറണ്ട് ഇല്ലയോ, നമുക്ക് ഇനി കറണ്ട് വരണ്ട. പ്രൈസ് ദി ലോർഡ്. ഈ നരകത്തിനകത്ത് കിടന്നുകൊണ്ട്, ഈ പാതാളത്തിനകത്ത് കിടന്നുകൊണ്ട് സ്വർഗത്തിൽ നിത്യതയിലിരിക്കുന്ന അബ്രഹാമിൻ്റെ മടിയിൽ ആശ്വസിക്കുന്ന ധനവാന്റെ സന്തോഷം, ഈ ലാസ്റ്ററിൻ്റെ സന്തോഷം ഈ ധനവാന് കാണാം. ഒന്ന്, അവൻ പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ, അപ്പോൾ ആത്മാവിന്, ഇപ്പോൾ ഈ പാതാളത്തിൽ കിടക്കുന്നത് അവൻ്റെ ആത്മാവാണ്, ആത്മാവിന് തീയുടെ ചൂട് അനുഭവിക്കാം. രണ്ട്, പാതാളത്തിൽ കിടന്നുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം, മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ആത്മാവിന് മരണശേഷം ഈ ഭൂമിയിൽ യാതൊരു അവകാശങ്ങളും ഇല്ല, അവകാശങ്ങളും ഇല്ല. പ്രൈസ് ദി ലോർഡ്. ദൈവം ഒരുക്കിയ സ്ഥലത്തേക്ക് പോയേ പറ്റൂ. അതിന് ആത്മഹത്യയാകാം, കൊലപാതകമാകാം, ഏത് മരണമാകാം. ആത്മാവ് ദൈവത്തിൻ്റെതാണ്. ആത്മാവിനെ ദൈവം തിരിച്ചു വിളിച്ചിരിക്കും. അത് ദൈവം വെച്ച സ്ഥലത്തേക്ക് പോയേ ഒക്കത്തുള്ളൂ. അവൻ അവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്ന നല്ലതാകിലും തീയതാകിലും അതിനൊത്തവണ്ണം പ്രാപിക്കും. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. അത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയാണ്. ഈ ധനവാന്റെ ആത്മാവിന് പാതാളത്തിൽ ചൂട് അനുഭവിക്കാൻ പറ്റുന്നു. രണ്ട്, ഇവിടെ കിടന്നുകൊണ്ട് ലാസറിൻ്റെ നന്മകൾ കാണാൻ കഴിയുന്നു. അപ്പോൾ ആത്മാവിന് ചൂടനുഭവിക്കാൻ കഴിയുന്നു, ആത്മാവിന് കാണാൻ കഴിയുന്നു. മൂന്നാമത്, അവൻ അവിടെ കിടന്ന് വിളിക്കുന്നു, അബ്രഹാം പിതാവേ. അപ്പോൾ ആത്മാവിന് സംസാരിക്കുവാൻ കഴിയുന്നു. നാലാമത്തെ വിഷയം, അവൻ പറയുന്നു, എൻ്റെ സഹോദരന്മാർ ചിലർ ഭവനത്തിലുണ്ട്, അവരും ഇവിടേക്ക് വരാതിരിക്കേണ്ടതിന് നീ ലാസറിനെ അങ്ങോട്ട് അയക്കണം. അപ്പോൾ വീട്ടിൽ കിടക്കുന്ന സഹോദരന്മാരെ കുറിച്ച് ഈ ആത്മാവിന് ഓർമ്മയുണ്ട്, ആത്മാവിന് ഓർമ്മയുണ്ട്, ആത്മാവിന് സംസാരിക്കാൻ കഴിയുന്നു, ആത്മാവിന് കാണാൻ കഴിയുന്നു. പ്രൈസ് ദി ലോർഡ്. ആത്മാവിലാണ് ദൈവത്തിൻ്റെ ജീവനുള്ളത്. ഇനി ഇനി ഒരു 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 സത്യം കൂടെ ഞാൻ പറയാം, ആത്മാവിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഞാൻ പറയാം. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ മരിച്ചു കഴിഞ്ഞാൽ, 40 വയസ്സുള്ള 50 വയസ്സുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ, ആ മരിച്ചുപോയ മനുഷ്യൻ്റെ അവൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ അടുക്കൽ പോയി, അല്ലെങ്കിൽ ദൈവം വെച്ച സ്ഥലത്തേക്ക് പോയി. ആ മരിച്ച മനുഷ്യൻ്റെ ആ കണ്ണുകളെടുത്ത് 10 മിനിറ്റിനകത്ത് അല്ലെങ്കിൽ ചില മിനിറ്റുകൾക്കകത്ത് ഈ കണ്ണ് ഓപ്പറേറ്റ് ചെയ്തെടുത്ത് കണ്ണില്ലാത്ത ആത്മാവുള്ള ഒരു മനുഷ്യനെ പിടിപ്പിച്ചാൽ അവന് കാണാം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ആത്മാവ് ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടവന് കണ്ണുണ്ട്, പക്ഷെ കാണാനൊക്കില്ല, കണ്ണുകൊണ്ട് പ്രയോജനമില്ല. പക്ഷെ ആത്മാവുള്ള ഒരുത്തിന് ഈ ഭൂമിയിലുണ്ട്, പക്ഷെ അവന് കണ്ണില്ല. ഈ കണ്ണെടുത്ത് അവന് വെച്ചാൽ അവന് കാണാം.
അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ആ ഐ മീൻ കണ്ണിനേക്കാൾ വിലയുള്ളതാണ് ആത്മാവ്. നിന്റെ കണ്ണ് നിന്നെ നരകത്തിലേക്ക്, നിന്റെ ആത്മാവിനെ നരകത്തിലേക്ക് നയിക്കുമെന്ന് നിനക്ക് തോന്നുന്നെങ്കിൽ നീ രണ്ട് കണ്ണുള്ളവനായി നരകത്തിൽ വീഴുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണുള്ളവനായി പോകുന്നതാ. കാരണം കണ്ണിനേക്കാൾ ഇമ്പോർട്ടൻസ് ആണ് ആത്മാവിന്. ആത്മാവ് ഉള്ളത് കൊണ്ടാണ് ഈ കണ്ണ് വർക്ക് ചെയ്യുന്നത്. ആത്മാവ് ശരീരത്തിൽ നിന്ന് പോയാൽ ശരീരത്തിൽ ജീവനില്ല, കണ്ണ് കാണാനൊക്കത്തില്ല, ഈ അവയവങ്ങളൊന്നും ഫങ്ഷൻ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് മർക്കോസ് 8:36 യേശു പറഞ്ഞത്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ആത്മാവിനെ അവൻ നഷ്ടമാക്കുകയും ചെയ്താൽ അവൻ എന്ത് പ്രയോജനം? ആത്മാവിൽ ദൈവത്തിൻ്റെ ജീവൻ ഉണ്ട്. ഹല്ലേലൂയ. ചേർന്ന് കർത്താവിനൊന്ന് മഹത്വം പെടുത്താടെ. ഈ വീണ്ടും ജനനം നടക്കുന്നത്, ഈ ബോൺ അഗൈൻ ആകുന്നത് നിങ്ങളുടെ അകത്ത മനുഷ്യനിലാണ്. എപ്പോഴും ഈ കാര്യം ശ്രദ്ധിക്കണം. ഈ ജഡത്തിൻ്റെ ആഗ്രഹം എപ്പോഴും ഈ ലോകത്തോടായിരിക്കും, ആത്മാവിൻ്റെ ആഗ്രഹം എപ്പോഴും ദൈവത്തോടായിരിക്കും. കാരണം ഇതിനെ ഭൂമിയിൽ നിന്ന് എടുത്തതാണ്, ആത്മാവിനെ ദൈവം അയച്ചതാണ്, ദൈവത്തിൽ നിന്ന് വന്നതാണ്. എന്നാൽ പൗലോസ് പറയുന്നു, ആത്മാവിനാൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ നിങ്ങൾ നിർവീര്യമാക്കണം. ആത്മാവിനാൽ നിങ്ങൾ ജഡത്തിൻ്റെ പ്രവൃത്തികളെ ജയിക്കണം. ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് തൊടുന്നത് ഒരു വിടുതലിന് വേണ്ടി തന്നെയാണ്. ഹല്ലേലൂയ. ആത്മാവിനാൽ നിങ്ങൾ ജഡത്തിൻ്റെ പ്രവൃത്തികളെ ജയിക്കുന്നവരായിത്തീരണം. പൗലോസ് പറഞ്ഞു, ഞാൻ പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊളരുതാത്തവനായി പോകാതിരിക്കുവാൻ എൻ്റെ ജഡത്തെ ഞാൻ ദണ്ണിപ്പിച്ച് അടിമപ്പെടുത്തുന്നു. കാരണം ജഡത്തിൻ്റെ ആഗ്രഹം എപ്പോഴും ലോകത്തോടാ. പക്ഷേ ഈ ജഡം രൂപാന്തരപ്പെടുന്ന ഒരു ദിവസം വരുന്നുണ്ട്. നോക്കി, നിങ്ങൾ വീണ്ടും ജനനം പ്രാപിക്കുന്നതോടെ നിങ്ങളുടെ സ്കിന്നിൻ്റെ കളർ മാറുന്നില്ല, നിങ്ങളുടെ വീട്ടുപേര് മാറുന്നില്ല, നിങ്ങളുടെ ഭൗതികമായി ജഡത്തിന് ഒരു വ്യത്യാസം ഉണ്ടാകുന്നില്ല. എന്നാൽ വ്യത്യാസം ഉണ്ടാകുന്നത് നിങ്ങളുടെ അകത്ത മനുഷ്യനിലാണ്. ഹല്ലേലൂയ. എന്നാൽ ഈ ജഡത്തിന് രൂപാന്തരം സംഭവിക്കുന്ന ഒരു ദിവസം വരുന്നുണ്ട്. കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടുന്ന ഒരു ദിവസം, ഈ മർത്യമായത് അമർത്യമായതിനെ ധരിക്കുന്നൊരു ദിവസം വരുന്നുണ്ട്. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. അതുവരെ ഈ ഭൂമിയിൽ ഫൈറ്റിംഗ് ഉണ്ട്. അതിനെ ജയിച്ചേ ഒക്കത്തുള്ളൂ. പൗലോസ് പറയുന്നു, ഇതൊക്കെ ഉണ്ടെങ്കിലും ഇവയിലെല്ലാം ഞങ്ങൾക്ക് പൂർണ്ണ ജയം തരുന്ന ദൈവത്തിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുക. ഞാൻ ഉറപ്പായും പറയാം, നിങ്ങളുടെ അകത്തുള്ള ദൈവത്തിൻ്റെ ആത്മാവിന് സകലത്തെയും ജയിക്കുവാനുള്ള ശക്തിയുണ്ട്. കാരണം അത് ദൈവത്തിൻ്റെ ആത്മാവാണ്, അതിൽ ദൈവത്തിൻ്റെ ജീവനുണ്ട്. ചേർന്ന് കർത്താവിന് സ്തോത്രം ചെയ്യാമോ? ഹല്ലേലൂയ. നോക്കിയേ, എന്തുകൊണ്ട് വീണ്ടും ജനനം പ്രാപിച്ചവർ തെറ്റ് ചെയ്യുന്നു, അവരിൽ കുറവുകൾ വരുന്നു? ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ്, മോഹം ഗർഭം ധരിച്ചാലേ പാപത്തെ പ്രസവിക്കത്തുള്ളൂ. സ്തോത്രം. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ ദൈവഹിതപ്രകാരമുള്ള ആഗ്രഹങ്ങളാണോ എന്ന് പലപ്പോഴും നമ്മൾ ശോധന ചെയ്യണം. ബാംഗ്ലൂരിലൊക്കെ വർക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് ഇതൊക്കെ ദൂതാ, ഉപവാസ പ്രാർത്ഥന തലയെ കൈവച്ച് പറയുന്ന ദൂതാ. ബാംഗ്ലൂർ ജീവിക്കുന്ന നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ദൈവത്തിൽ നിന്നുള്ളതാണോ എന്ന് ശോധന ചെയ്യണം. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ നിൻ്റെ ഹിതം മാത്രം നടന്നാൽ മതി, നിൻ്റെ ഇഷ്ടം മാത്രം നടന്നാൽ മതി, ദൈവമേ നിൻ്റെ ഹിതമേ നടക്കാവപ്പാ, 28 പ്രവർത്തിക്കണേ. നമ്മളങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, നിൻ്റെ ഹിതം മാത്രം നടന്നാൽ മതി, പക്ഷേ 28 പ്രവർത്തിക്കണം. അങ്ങനെയല്ല. ദൈവഹിതത്തിന് വേണ്ടി ഒരു വ്യക്തി ഏൽപ്പിച്ചു കൊടുത്താൽ ഒരു കാര്യം ഉറപ്പാണ്, അവൻ ദൈവിക സമയത്തിന് വേണ്ടി കാത്തിരിക്കും. ആ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നവനെ കുറിച്ച് യെശയ്യാ പറയുന്നു, അവൻ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും, അവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും. അവൻ കാത്തിരിക്കുമ്പോൾ അവന് മുൻപേ ഓടിയവർ പലരും ക്ഷീണിച്ചേക്കാം, അവൻ കാത്തിരിക്കുമ്പോൾ അവന് മുൻപേ ഓടിയവർ പലരും തളർന്നേക്കാം. പക്ഷേ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും, അവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും. അവൻ ഒരിക്കലും ക്ഷീണിക്കില്ല, അവൻ ഒരിക്കലും തളരില്ല, കാരണം അവൻ നിൽക്കുന്നത് ദൈവത്തിൻ്റെ സമയത്തിലാണ്. ഹല്ലേലൂയ. ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. ബാംഗ്ലൂരിലൊക്കെ ജീവിക്കുമ്പം ദൈവത്തിൻ്റെ ഡിവൈൻ നേച്ചറിൽ നിൽക്കുന്ന ബോണഗെയിനായ ദൈവമക്കൾക്ക് ഒരുപാട് ടെംപ്റ്റേഷൻസ്, ഒരുപാട് ശോധനകൾ വരാം. നിങ്ങൾ പ്രയോജനം ചെയ്യുമെങ്കിൽ ഏറ്റെടുത്തു. പിശാചെന്ന് പറയുന്നത്
കള്ളന. ഞാൻ പറയട്ടെ, ദൈവം ആത്മാവ് അതുപോലെ തന്നെയാണ് പിശാചും. ഒരിക്കൽ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ് വരുന്ന സമയത്ത് ശിഷ്യന്മാരുടെ അരികിലേക്ക് വന്നപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഭൂതം വരുന്നു, ഭൂതം വരുന്നു. അപ്പൊ യേശു കർത്താവ് പറഞ്ഞു, ഭൂതത്തിന് എന്നെ പോലെ ശരീരമില്ല. നിങ്ങളിത് മനസ്സിലാക്കണം, പിശാചിന് സ്വന്തമായിട്ടിവിടെ കണ്ണില്ല, പിശാചിന് സ്വന്തമായിട്ടിവിടെ ചെവിയില്ല, പിശാചിന് സ്വന്തമായിട്ടിവിടെ ഒന്നുമില്ല. എന്നാൽ പിശാചിന് മ്ലേച്ഛതകൾ കാണാൻ ചില കണ്ണുകൾ വേണം, പിശാചിന് പാപം കണ്ട് രസിക്കാൻ ചില കണ്ണുകൾ വേണം. അതിനുവേണ്ടി അവൻ ചിലരെ സ്വാധീനിക്കുന്നു. പിശാചിന് ജഡീക വർത്തമാനങ്ങൾ കേൾക്കാൻ ഇഷ്ടമാ, അതിനുവേണ്ടി ചില ചെവികൾ വേണം, അതിനായി അവൻ ചില ചെവികൾ എടുക്കുന്നു. പിശാചിന് വഴക്കുണ്ടാക്കാൻ, അന്യായം വർത്തമാനം പറയാൻ, പ്രവർത്തിക്കാൻ ചില അവയവങ്ങൾ വേണം, അതിനുവേണ്ടി അവൻ അത് എടുക്കുന്നു. എന്നാൽ ഇതുപോലെ തന്നെയാണ് ദൈവത്തിനും എൻ്റെ കർത്താവിനും, അവന് സൗഖ്യമാക്കാൻ ചില കരങ്ങൾ വേണം, ആ കരങ്ങൾ ഇവിടെ ഉണ്ട്. അവന് സംസാരിക്കാൻ ചില നാവുകൾ വേണം, അവന് കാണാൻ ചില കണ്ണുകൾ വേണം, അവൻ്റെ മഹത്വത്തിനായി ചില ശരീരങ്ങൾ വേണം. അവൻ്റെ മഹത്വത്തെ ക്യാരി ചെയ്യാൻ, അവൻ്റെ അഭിഷേകത്തെ ക്യാരി ചെയ്യാൻ, അവൻ്റെ ശക്തിയെ വഹിക്കാൻ അവന് ചില ശരീരങ്ങൾ വേണം, ചില വ്യക്തികൾ വേണം. ഞാൻ വിശ്വസിക്കുന്നു അവരിൽ ചിലർ ഇതിനകത്തുണ്ട്. അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നിങ്ങളുടെ അവയവങ്ങളെ സമർപ്പിക്കാൻ, ഇതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, പിശാച് പ്രതിയോഗിയായ സാത്താൻ അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങണമെന്ന് നോക്കി നടക്കുന്നു, അവൻ ഏത് രൂപവും കൈകാര്യം ചെയ്യും. ചേർന്നൊന്ന് ദൈവത്തെ സ്തുതിച്ചേ. എങ്ങനെ വേണമെങ്കിലും അവൻ വരും. സാത്താൻ്റെ ഏറ്റവും വലിയ തന്ത്രം എന്നാണെന്നറിയാമോ? നമുക്ക് തെറ്റല്ല എന്ന് തോന്നുന്ന ഒരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യിച്ച് നമ്മളെ തെറ്റുകാരനാക്കും. കഴിഞ്ഞ ദിവസം ഞാൻ സഭായോത്തി പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം എനിക്ക് തന്നൊരു റെവലേഷനാണ്. 40 രാവും 40 പകലും യേശു ഉപവസിക്കുന്നു. ഉപവസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാത്താൻ വന്ന് പറയുന്നു, ഈ കല്ലിനോട് നീ അപ്പമാകാൻ പറ. എടാ പിശാചി പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? 40 ദിവസം ഉപവാസം ഇരിക്കുന്നവന് വിശപ്പുണ്ട്, ഉറപ്പാണ്. വിശക്കുന്നവന് വേണ്ടത് അപ്പോ? വിശക്കുന്ന ഒരാളോട് ഫുഡ് കഴിച്ചോ എന്ന് പറയുന്നത് തെറ്റാണോ? പറ. വിശപ്പുള്ള ഒരാളോട് വല്ല ഇച്ചിരി ഭക്ഷണം എടുത്ത് കഴിക്ക് എന്ന് പറയുന്നത് തെറ്റല്ല, ശരിയാ. പക്ഷെ ഓർക്കണം, ചെവി കൂർപ്പിച്ച് കേൾക്കണം. ചെറുപ്പക്കാരുണ്ടായിരുന്നേ എനിക്ക് അവരോട് പറയാനാ കുറച്ചുകൂടി ഇഷ്ടം. നിനക്ക് തെറ്റല്ല എന്ന് തോന്നുന്ന ഒരു കാര്യത്തെ നിന്റെ മുമ്പിൽ കൊണ്ടുവച്ച് നിന്നെ കുരുക്കുന്നവനാണ് സാത്താൻ. പ്രാരംഭത്തിൽ നിനക്കത് തെറ്റല്ലെന്ന് തോന്നും. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നില്ലേ, ഇതൊക്കെ ആർക്കാ ഇല്ലാത്ത, ഇതിനകത്തൊക്കെ ആരാ പോകാത്ത. നിനക്ക് തെറ്റല്ല എന്ന് തോന്നുന്ന ചില ബന്ധങ്ങൾ, നിനക്ക് തെറ്റല്ല എന്ന് തോന്നുന്ന ചില വഴികൾ, നിനക്ക് തെറ്റല്ല എന്ന് തോന്നുന്ന ചില ഇൻസിഡൻസുകൾ നിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അതിനകത്ത് നിന്നെ ഉൾപ്പെടുത്തി ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത ക്രമത്തിൽ നിന്നെ കുരുക്കുന്നവനാ സാത്താൻ. അവിടെയും നിനക്ക് ജയിക്കാൻ നിന്റെ അധരത്തിൽ ദൈവത്തിന്റെ വചനം വേണം. ഓ, വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിന് മേലും ജയമെടുക്കാൻ അവിടെയും ആത്മാവിൽ ദൈവത്തിന്റെ വചനം നിക്ഷേപിക്കപ്പെട്ട, അവിടെയും ബോണകേനായ ഒരു ദൈവവൈതൽ, ദൈവത്തിന്റെ നേച്ചർ അവൻ വെളിപ്പെടുത്തും. പിശാചി ഭയങ്കര തന്ത്രശാലിയാ. നമ്മളൊക്കെ സാത്താനെ കുറിച്ച് ഇമാജിൻ ചെയ്ത് വെച്ചിരിക്കുന്നു. എനിക്ക് പിശാചിനെ കുറിച്ച് പറയാൻ ഇഷ്ടമല്ല, വെറുതെ സമയം കളയാനേ ഉള്ളൂ. അതിനേക്കാൾ നല്ലത് കർത്താവിനെ കുറിച്ച് പറയാം. എങ്കിലും ഈ ഒരു പോയിന്റ് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെയൊക്കെ കൺസെപ്റ്റിൽ സാത്താൻ വരുന്നെന്ന് പറഞ്ഞാൽ കൊമ്പുമൊക്കെ വെച്ച് വാലുമൊക്കെ പിടിപ്പിച്ച് കറുത്ത കോട്ടു വിട്ട് വരുന്നൊരു രൂപം മുമ്പിലിരിക്കുന്നു. ഒരിക്കലുമല്ല, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. പിശാചി സാരി ഉടുത്ത് വരും, ഷർട്ടും മുണ്ടും ഇട്ട് വരും, പാൻറ്റും ഷർട്ടും ഇട്ട് വരും. സമാധാനമായിട്ട് വീട്ടിലിരിക്കുമ്പോൾ രാവിലെ 10 മണിക്ക് ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ വരും. സത്യമാ ഞാനീ പറഞ്ഞേ. ഞാൻ ചോദിക്കട്ടെ, വളരെ സമാധാനപരമായി സ്വസ്ഥതയോടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന നിങ്ങളെ അസ്വസ്ഥനാക്കിയത്, വന്ന് അസ്വസ്ഥനാക്കിയത് കൊമ്പും വാലും കറുത്ത കോട്ട് വിട്ട് കണ്ണു എഴുതി വന്നൊരു വ്യക്തിയാണോ, സാരി എടുത്തു വന്ന ഒരാളാണോ? പറ. എന്നാൽ വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു, ആത്മീയനോ സകലത്തെയും വിവേചിക്കുന്നു, അവനോ ആരാലും വിവേചിക്കപ്പെടുന്നില്ല.
ബോണഗേനായ ഒരു ദൈവവൈതലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവന് വ്യക്തികളെ വിവേചിക്കാൻ കഴിയും. കാരണം ദൈവത്തിന്റെ ഡിവൈൻ നേച്ചർ അവന്റെ അകത്തുണ്ട്. ദൈവത്തിന്റെ നേച്ചറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അവന് വ്യക്തികളെ വിവേചിക്കാൻ കഴിയും. അവൻ ആരംഭത്തെങ്കിൽ തന്നെ അവസാനത്തെയും അറിയുന്നവനാ. കരങ്ങളെ ഉയർത്തി ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, എന്നാൽ ഇവയുടെ മേലൊക്കെ നമുക്ക് പൂർണ്ണ ജയമുണ്ട്. അടുത്തിരിക്കുന്നവർ പറയാം, പിശാചിന് നിന്നെ ഒന്നും ചെയ്യാനൊക്കത്തില്ല, സഭയോ നിങ്ങളെ ഒന്നും ചെയ്യാനൊക്കത്തില്ല, അവൻ പരാജയപ്പെട്ടവനാ. 70 ശിഷ്യന്മാരെ കർത്താവ് വിളിച്ചു, ഈരണ്ടായി ഊരുകളിലേക്ക് അയച്ചു. ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായം. അവർ ഈരണ്ടായി ഊരുകളിലേക്ക് പോയി, അവരുടെ ശുശ്രൂഷയെല്ലാം ചെയ്ത് സന്തോഷത്തോടെ മടങ്ങി വന്നു. അവർ യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമം പറഞ്ഞപ്പോൾ ഭൂതങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ കീഴടങ്ങി, നിന്റെ പേര് പറഞ്ഞപ്പോൾ അത്ഭുതങ്ങൾ നടന്നു. കർത്താവ് പറഞ്ഞു, വണ്ടർഫുൾ, പ്രൈസ് ദി ലോർഡ്, ഗ്ലോറി ടു ഗോഡ്, വളരെ നല്ലത്. പക്ഷെ നിങ്ങൾ പോയപ്പം, ഞാൻ എൻ്റെ ഭാവനയെ പറയാം, ഞാൻ പ്രാർത്ഥിക്കുക, ഇവിടെ നിങ്ങളെ അയച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുക, സാത്താൻ ആകാശത്തുനിന്ന് മിന്നൽ വീഴുന്നത് പോലെ സാത്താൻ വീഴുന്നത് ഞാൻ കണ്ടു. ഈ വാക്ക് സഭ ഇന്ന് ഈ ഉപവാസത്തിൻ്റെ ഒടുവിലത്തെ സെക്ഷനിലേക്ക് നമ്മൾ വരിക, ഒരു വലിയ വിടുതലിലേക്ക് കയറാൻ പോവുക. എല്ലാവരും ഒന്ന് ശബ്ദമുയർത്തി പറയുമ്പോൾ, സാത്താൻ്റെ വീഴ്ച യേശു കണ്ടു. ശബ്ദമുയർത്തി പറയുമ്പോൾ, സാത്താൻ്റെ വീഴ്ച യേശു കണ്ടു. ഓ ഹല്ലേലൂയ. സാത്താൻ വീഴുന്നത് യേശു കണ്ടു. സാത്താൻ വീഴുന്നത് യേശു കണ്ടു. എന്നിട്ട് പറയുക 19-ാം വാക്യത്തിൽ, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഇവയൊന്നും ഒരിക്കലും നിനക്കൊരു ദോഷവും വരുത്തത്തില്ല. ഓ, സാത്താൻ്റെ വീഴ്ച യേശു കണ്ടു. 1 യോഹന്നാൻ 4:4, നിങ്ങളിൽ ഉള്ളവൻ, ആ പറഞ്ഞവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാ. യോഹന്നാൻ 16:33, ലോകത്തിൽ കഷ്ടമുണ്ട്, ധൈര്യപ്പെട്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുകയാ. സാത്താൻ്റെ വീഴ്ച യേശു കണ്ടു. സാത്താൻ വീണു. പറ, എന്നാ പിന്നെ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യേ. ശത്രു പരാജയപ്പെടുമ്പോ ഒന്ന് ആഘോഷിക്കേ. ദുഷ്ടന്റെ വീഴ്ച ഒന്ന് ആഘോഷിക്കേ. പിശാചിന്റെ പരാജയം ഒന്ന് സെലിബ്രേറ്റ് ചെയ്യേ. ഹല്ലേലൂയ. ഇന്ന് പകൽ ആർത്തു വിളിച്ച് അന്യഭാഷയിൽ കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോൾ, അദൃശ്യ മണ്ഡലങ്ങളിൽ ദൈവസഭയ്ക്ക് വിരോധമായി ശത്രു ഉയർത്തിയ ചില കൊടികൾ ഇന്ന് പകൽ താഴ്ത്തുകയാ. കരങ്ങളടിച്ച് ശക്തിയോടെ, യെസ്, ക്രൂശിന്റെ മേൽ ആയുധവർഗം വെപ്പിച്ച് ശത്രുവിനെ പരാജയപ്പെടുത്തിയവൻ ഇന്ന് പകൽ ഇതിന്റെ മധ്യേ വന്നിട്ടുണ്ട്. കരങ്ങൾ അടിച്ച് ദൈവത്തെ സ്തുതിക്കണം സഹോദരങ്ങളെ. ജയത്തിന്റെ ഘോഷം ഇന്ന് പകൽ ഈ കൂടാരത്തിൽ ഉയരട്ടെ. ആത്മാവെന്നോട് ഇങ്ങനെ പറയുന്നു, ശബ്ദം ഉയർത്തി ജയത്തിന്റെ ഘോഷം ഉയരട്ടെ. ജനം ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോൾ വീഴാനുള്ള ചിലതും കൂടി ഇന്ന് വീഴും. യെസ്, മറിയാനുള്ള ചിലതും കൂടെ ഇന്ന് പകൽ മറിയാം. കുടുംബങ്ങളിൽ, വ്യക്തികളിൽ ഭിന്നതകൾ ഇടുന്ന അന്ധകാരത്തിന്റെ വ്യാപാരത്തെ നസ്രനായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ഞാൻ ബ്രേക്ക് ചെയ്യുകയാണ്. വാതിലുകൾ തുറക്കപ്പെടട്ടെ. തടസ്സങ്ങൾ മാറട്ടെ. തടസ്സങ്ങൾ മാറട്ടെ. സാത്താന്റെ വീഴ്ച യേശു കണ്ടു. യേശു കണ്ടു. പിശാച് വീണവനാണെന്ന് പിശാചിനറിയാം. ചെവി തുറന്ന് കേട്ടോണേ. പിശാച് വീണവനാണെന്ന് പിശാചിനറിയാം. പക്ഷെ അത് നിനക്കറിയാവോ എന്നാ പിശാചിനറിയണ്ടേ. 8-ാം ക്ലാസ്സിൽ തോറ്റവൻ അറിയാവേ 8-ാം ക്ലാസ്സിൽ തോറ്റെന്ന്. പക്ഷെ ഇത് അയലോക്കക്കാരൻ അറിഞ്ഞോ എന്നാ ഇവന്റെ പേടി. അയലോക്കക്കാരൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന്റെ മുമ്പിൽ ഇവന് തലപൊക്കി നടക്കാനൊക്കത്തില്ല. പിശാച് പരാജയപ്പെട്ടവനാ, പിശാച് വീണവനാണെന്ന്, തോറ്റവനാണെന്ന് തോറ്റവനറിയാം. 8-ാം ക്ലാസ്സിൽ തോറ്റവനറിയാം അവൻ തോറ്റെന്ന്. പക്ഷെ അത് അയലോക്കക്കാരൻ അറിഞ്ഞോന്ന് അവൻ അറിയണ്ടേ. സാത്താൻ വീണവനാണെന്നും അവൻ പരാജയപ്പെട്ടവനാണെന്നും സാത്താൻ അറിയാം. പക്ഷെ അതെപ്പോൾ നിങ്ങൾ അറിയുന്നോ, അതെപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നോ, അപ്പോൾ മുതൽ നിങ്ങൾ അവൻ്റെ മേൽ ജയാളികളാ.
ഓ റബാന കടകച്ചനതൽ. അപ്പോൾ മുതൽ നിങ്ങൾ അവന്റെ മേൽ ജയാളികളാ. കരങ്ങൾ അടിച്ച് ശക്തിയോടെ ദൈവത്തെ സ്തുതിക്ക. ശാന്തൽ പ്രവചന തുര ഘടകടക തലമറിയ ശാന്തൽ പ്രവചന തരകച്ചസിയാന ശമൽ പ്രവചനകൾ കരസിയാന. രോഗത്തിന്റെ മേൽ ജയം, ശാപത്തിന്റെ മേൽ ജയം, പാപത്തിന്റെ മേൽ ജയം, ബന്ധനങ്ങളുടെ മേൽ ജയം. അവന് നീ എത്ര ആഭിചാരങ്ങൾ ചെയ്താലും സകല ആഭിചാരങ്ങളുടെ മേലും നിനക്ക് ജയം, പൂർണ്ണ ജയം. മോർ ദാൻ കോൺക്വറർ. കഴിഞ്ഞ ദിവസത്തിൽ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റോമർ കെഴുതി ലേഖനം 16:20 വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, സമാധാനത്തിന്റെ ദൈവ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ. ഈ വാക്യം വായിച്ചിട്ട് നമ്മളിൽ പല ആൾക്കാരും ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്ന ഒരു സംഭവം, സഭായോഗത്തിൽ വന്നങ്ങ് ചവിട്ടുക. ചവിട്ടിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ആരാ ചവിട്ടണ്ടേന്നും കൂടെ അവിടെ എഴുതിയിട്ടുണ്ട്. ആരുടെ കാൽക്കീഴിലാണ് സാത്താൻ മെരിയുന്നത്? സമാധാനത്തിന്റെ ദൈവം സാത്താനെ. റോമർ 16:20, സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. എനിക്ക് പദം ഭയങ്കര ഇഷ്ടം, വേഗത്തിൽ. വേഗത്തിൽ ദൈവത്തിന് ഒട്ടും ഇഷ്ടമല്ല ഇത് വെച്ചോണ്ടിരിക്കുന്നേ. കർത്താവിന് ഒട്ടും ഇഷ്ടമല്ല ഈ പ്രതിസന്ധി ഇങ്ങനെ തുടരുന്നേ, അത് വെച്ചോണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ദൈവത്തിന് മാറ്റാനുണ്ടെങ്കിൽ, ദൈവം എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് വേഗത്തിൽ ചെയ്യും. കാരണം ദൈവത്തിന്റെ വേഗത മനുഷ്യന്റെ വേഗതയല്ല. ദൈവത്തിന്റെ വേഗത ആർക്കും പ്രെഡിക്ട് ചെയ്യാൻ കഴിയത്തില്ല. പ്രകാശത്തെക്കാൾ ശക്തിയോടെ മൂവ് ചെയ്യുന്ന ദൈവത്തിന്റെ ശക്തിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കുഞ്ഞെ, 20 കൊണ്ട് നമ്മളെല്ലാവരും നിർത്തും. 20 നമ്മളെല്ലാവരും അവസാനിപ്പിക്കും. പക്ഷെ 20 ആൻസറാണ്. പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പർ കിടക്കുന്ന മേലില്ല. നിങ്ങൾ ഓർക്കണം, ദൈവം തമ്പുരാൻ ഓരോ സമയം ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ മുമ്പിലിടും. അത് കൃത്യമായിട്ട് അങ്ങ് എഴുതി ജയിക്കാമെങ്കിൽ പിന്നെ അത് വരത്തില്ല. അത് എഴുതിയില്ലേ പിന്നെ അതേ ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. 16:18 മുതലൊന്ന് വായിച്ചേ. അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ, പതിനാറിന്റെ 16 മുതൽ വായിച്ചേ. കമോൺ. അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെ അല്ല, തൊട്ടുമുകളിലത്തെ വാക്യം, സഹോദരന്മാരെ, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായിട്ടോണം. സഭായോഗത്തിന് വന്നിരുന്ന് ചവിട്ടുന്ന നമ്മളൊക്കെ ചവിട്ടാറുണ്ടല്ലോ. കറക്റ്റായിട്ട് കൊള്ളുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണമല്ലോ. ചവിട്ടുന്ന ചവിട്ട്, ഫുട്ബോൾ അടിക്കുന്നവന്റെ കാലിന്റെ മുമ്പിൽ പന്തുണ്ടോ എന്ന് നോക്കിയിട്ട് അടിക്കുന്നില്ലയോ? നല്ലേ, സ്തോത്രം. ആ വാക്യം ഒന്നുകൂടെ വായിച്ച, സഹോദരന്മാരെ, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായ ദ്വന്ദ്വപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചു കൊള്ളണമെന്ന്. ഇങ്ങോട്ട് നോക്ക്, ആദ്യം ഇങ്ങോട്ട് നോക്ക്. നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായി ദ്വന്ദ്വപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. നിങ്ങളൊരു ദൈവസഭയിലായിരിക്കുമ്പോൾ ആ ദൈവസഭയ്ക്ക് ദൈവം വെച്ചിരിക്കുന്ന ഒരു ദൈവിക ദർശനമുണ്ട്. ദർശനത്തിൻ്റെ പുറത്തല്ല നമ്മൾ പണിയേണ്ടത്, ദർശനത്തിൻ്റെ അകത്തല്ല നമ്മൾ പണിയേണ്ടത്, ദർശനത്തിൻ്റെ മുകളിൽ പണിയണം. ഒരു കട്ടയുടെ ഒരു അടിസ്ഥാനത്തിൻ്റെ മുകളിലാണ് കട്ട കെട്ടേണ്ടത്. അടിസ്ഥാനത്തിന് അകത്തല്ല, അടിസ്ഥാനത്തിൻ്റെ പുറത്തല്ല, അടിസ്ഥാനത്തിൻ്റെ മുകളിലാണ്. ഈ ദൈവസഭയ്ക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു ദൈവിക ദർശനമുണ്ട്, വിഷൻ. പറഞ്ഞേ, വിഷൻ. ഈ വിഷൻ ഡിവിഷൻ ആകുന്നതിൻ്റെ കാരണം ഡൈവിഷൻ, ഡൈവിഷൻ. വിഷൻ ചാകുന്നു, ദർശനം മരിക്കുമ്പോൾ ഡിവിഷൻ ഉണ്ടാകുന്നു. 1 Cor 10, നിങ്ങളുടെ ഇടയിൽ ഭിന്നത ഭവിക്കാതിരിക്കാൻ നിങ്ങൾ ഏക മനസ്സുള്ളവരും, വായിക്കാം, ഏക അഭിപ്രായമുള്ളവരുമായിരിക്കണം. റീഡ് ദാറ്റ് വേർഡ്. സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരും ഒന്നു തന്നെ സംസാരിക്കുകയും നിങ്ങളുടെ ഇടയിൽ ഭിന്നത ഭാവിക്കാതെ ഏക മനസ്സിലും ഏക അഭിപ്രായത്തിലും യോജിച്ചിരിക്കുകയും വേണം എന്ന് ഞാൻ നിങ്ങളെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം ചൊല്ലി പ്രബോധിപ്പിക്കുന്നു. ബെഥേൽ ഏജിക്ക് വി ഹാവ് ഓൺലി വൺ വിഷൻ ആൻഡ് വൺ മാൻഡിൽ. നിങ്ങളുടെ ദൈവസഭയ്ക്ക് ഒരു ദർശനമേ ഉള്ളൂ, ഒരു മാൻഡിലേ ഉള്ളൂ. എത്ര പേർക്ക് ഞാൻ ഈ പറയുന്ന മനസ്സിലാകുന്നു? ഹല്ലേലൂയ. സഭയെന്ന് പറഞ്ഞാൽ പല ആൾക്കാരുടെയും ചിന്ത
എല്ലാവർക്കും കൂടെ ഒന്ന് ഒന്നിച്ച് ആരാധിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. നോ, ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പഠിപ്പിക്കുന്നത്, ചർച്ച് ഈസ് നോട്ട് എ പാസ്റ്റർ ആൻഡ് സം പ്രോപ്പർട്ടീസ്, ദ ചർച്ച് ഈസ് എ ഫാദർ ആൻഡ് ഫാമിലി. ഒരു സഭയെന്ന് പറഞ്ഞാൽ ഒരു പാസ്റ്ററും കുറേ ആൾക്കാരും കുറേ വസ്തുവും കുറേ വണ്ടിയും അല്ല. ഒരു സഭയെന്ന് പറഞ്ഞാൽ അപ്പനും മക്കളും പോലെ വളരുന്ന ആത്മീയ ഭവനമാണ്. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറയാം, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഒരു ആത്മീയ ഭവനത്തിലാണ്. ഹല്ലേലൂയ. നിങ്ങൾ പഠിച്ച ഉപദേശത്തിനും നിങ്ങൾക്ക് മീതിയുള്ള അഭിഷിക്തൻ, നിങ്ങളുടെ അപ്പോസ്തലൻ. ഈ അപ്പോസ്തലൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്നാ? അപ്പോ അപ്പോ സ്ഥലത്തുള്ളവനാണോ? കഴിഞ്ഞ ദിവസം സഭയെ പഠിപ്പിച്ചറിയ, നമ്മുടെ ആൾക്കാരുടെ കൺസെപ്റ്റ് ഈ അപ്പോസ്തലൻ എന്ന് പറഞ്ഞാൽ അപ്പോ അപ്പം സ്ഥലത്തുള്ളവൻ. ഞങ്ങൾ വിളിക്കുമ്പോഴെല്ലാം ഓടി വീട്ടിൽ വരുന്ന ആൾ ആ അപ്പോ അപ്പം. നോ, ഹല്ലേലൂയ. ദൈവം തൻ്റെ സഭയിൽ ഒന്നാമത് കണ്ട കർത്താവ് അതിനെ കാറ്റഗറി ചെയ്തെങ്കിൽ, ദൈവം അങ്ങനൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ വ്യവസ്ഥയിൽ നിൽക്കുന്നവനാണ് ദൈവവചനത്തിൽ നിൽക്കുന്നവൻ. നിങ്ങൾ പഠിച്ച ഉപദേശത്തിനും, കുഞ്ഞൊന്ന് വായിച്ചേ, നിങ്ങൾ പഠിച്ച ഉപദേശത്തിനും നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായ ദ്വന്ദ്വപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് ഞാൻ നിങ്ങളൊരു ദൈവിക ദർശനത്തിനകത്ത് നിൽക്കുമ്പോൾ, നിങ്ങളൊരു ദൈവസഭയുടെ ആത്മീയ പുത്രന്മാരായി പുത്രിമാരായി വളരുമ്പോൾ, അതിന് വിരോധമായി ഞാൻ ഉറപ്പായിട്ടും പറയാം, ഒരു പക്ഷേ പാസ്റ്റർ എം എ വർഗീസിനേക്കായാലും ശക്തിയോടെ പ്രയോജനപ്പെടുന്നവർ ഈ പ്ലാറ്റ്ഫോമിൽ വന്നേക്കാം, നിങ്ങളുടെ പട്ടണത്തിൽ വന്നേക്കാം. പക്ഷെ നിങ്ങൾ അറിയേണ്ട ഒരു സത്യം, അപ്പനെ മാറിയെടുക്കാനൊക്കില്ല, അപ്പനെ മാറിയെടുക്കാനൊക്കില്ല. അപ്പൻ്റെ നഗ്നത വെളിപ്പെടുത്തുന്നവനല്ല പുത്രൻ, അപ്പൻ്റെ നഗ്നത മറയ്ക്കുന്നവനാ. നോഹയ്ക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഒരുത്തൻ അപ്പൻ്റെ നഗ്നത വെളിപ്പെടുത്തി, അവൻ ശപിക്കപ്പെട്ടു. ഒരുത്തൻ അപ്പൻ്റെ നഗ്നത മറച്ചു, ദൈവം അവനെ അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. ഞാൻ ആ വിഷയത്തിലേക്ക് ഇന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു ലീഡർഷിപ്പ് മീറ്റിംഗ് അല്ല, ഉപവാസ പ്രാർത്ഥനയാണ്. എന്നാൽ നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായി ദന്തുപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഭിന്നതകളെയും ഉണ്ടാക്കുന്നവർ എന്ത് ചെയ്യണം? സൂക്ഷിച്ചുകൊള്ളണം. ടു ബി വെരി വെരി കെയർഫുൾ ദാറ്റ് പേഴ്സൺ. നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. അല്ലാതെ ബ്രദർ അടുത്ത ചൊവ്വാഴ്ചയും വരണേന്നല്ല. ഞാനൊരു പൊതുവായ കാര്യം പറഞ്ഞേ ഉള്ളൂ, നിങ്ങൾ വേണേൽ കെയർസലിലേക്ക് പോയി പഠിപ്പിച്ചോ. ഇവിടെ അങ്ങനെ ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞു. സ്തോത്രം. കാരണം വിശ്വാസം കേൾവിയാലും, ഞാൻ പഠിപ്പിക്കുന്നൊരു കാര്യം, നല്ല കേൾവി നല്ല വിശ്വാസം ഉണ്ടാക്കും, കെട്ട കേൾവി കെട്ട വിശ്വാസം ഉണ്ടാക്കും. രണ്ട് ചെവിയിലോട്ട് കൈ വെച്ചിട്ട് പറയണം, കെട്ടത് കേൾക്കാൻ പിശാച് ഈ ചെവി തരത്തില്ല. പറ, കെട്ടത് കേൾക്കാൻ ഈ ചെവി ഞാൻ തരത്തില്ല. നിനക്ക് അഭിഷിക്തന്മാരെ കുറിച്ചും കർത്താവിൻ്റെ സഭയെക്കുറിച്ചും ദൈവമക്കളെക്കുറിച്ചും ദൈവവചനത്തിന് വിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞ് രസിക്കാൻ, നീ പറഞ്ഞ് രസിക്കുന്നത് കേൾക്കാൻ എൻ്റെ ചെവിയെ ഞാൻ തരത്തില്ല. ശബ്ദമുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? അങ്ങനെയുള്ളവർ കർത്താവായ ക്രിസ്തുവിനെ അല്ല. വായിക്കാം കുഞ്ഞെ, അങ്ങനെയുള്ളവർ വായിച്ചാട്ടെ. അടുത്ത വാക്യം, അതാ ഞാൻ പറഞ്ഞ, അവരോട് അകന്നു മാറുവിൻ. അതാ ഞാൻ പറഞ്ഞ, ചൊവ്വാഴ്ചയും വരണേന്നല്ല, അവരോട് അകന്നു മാറുവിൻ. അടുത്ത വാക്യം, അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെ അല്ല, തങ്ങളുടെ വയറ്റിനെ അത്ര സേവിക്കുകയും ചക്രവാക്കും മുഖസ്തുതിയും പറഞ്ഞ് സാധുക്കളുടെ ഹൃദയത്തെ വഞ്ചിച്ചു കളയുകയും ചെയ്യുന്നു. നിങ്ങളുടെ അനുസരണം പരക്കെ എല്ലാവർക്കും പ്രസിദ്ധമായിരിക്കുന്നു. നിങ്ങൾ പഠിച്ചതിൽ നിൽക്കുന്നതും നിങ്ങൾ പ്രാപിച്ചതിൽ തുടരുന്നതും നിങ്ങളുടെ അനുസരണം പ്രസിദ്ധമായിരിക്കുന്നു, പരക്കെ നിൽക്കുന്നു. അടുത്ത വാക്യം, അതുകൊണ്ട് ഞാൻ നിങ്ങൾ നിമിത്തം സന്തോഷിക്കുന്നു, എങ്കിലും നിങ്ങൾ നന്മയ്ക്ക് ജ്ഞാനികളും. ഇതാ എനിക്ക് തുടങ്ങാം. നിങ്ങൾ നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് അജ്ഞന്മാരും ആകണം എന്ന് ഞാൻ ഇച്ഛിക്കുന്നു. അങ്ങനെ ചെയ്താൽ സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴിൽ ചതച്ചു കളയും. പാറ കാൽക്കീഴിലല്ല സാത്താൻ ചതയുന്നേ, സഭായത്തിന് ഒന്ന് ചവിട്ടുന്നവരുടെ കാലിലാണോ? നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് അജ്ഞന്മാരുമായിരിക്കുവിൻ. ഒറ്റ വാക്കി പറയാൻ ഞാൻ അവിടുന്ന് ഇറങ്ങുക, അതുകൊണ്ട് ഒറ്റ വാക്കി പറയാം. യെസ് എന്ന് പറയേണ്ടടുത്ത് യെസ് എന്ന് പറയാനും, നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയാനുമുള്ള ബോൾഡ്നെസ് നിന്റെ അകത്ത് വെളിപ്പെട്ടാൽ സാത്താൻ നിന്റെ കാൽക്കീഴിലിരിക്കും. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പിശാചിന്റെ കാൽക്കീഴിലിരിക്കും.
നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് ഈ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നു കൊടുത്താലേ ദൈവത്തിന് വരാൻ പറ്റൂ. നമ്മളൊരു ഡോറ് തുറക്കാതെ ദൈവം തള്ളിക്കയറത്തില്ല. ദൈവം അങ്ങനെ ഒരു പിശാച് പോലെ നിങ്ങളായി ഒരു വാതിൽ തുറന്നു കൊടുക്കാതെ അവനകത്ത് വരാൻ ഒക്കത്തില്ല. നിങ്ങളായിട്ട് അവന് പിടിക്കാൻ ഒരു ഹാൻഡിൽ കൊടുക്കാതെ അവന് പിടിച്ചിരിക്കാൻ ഒക്കത്തില്ല. ഇന്ന് പകൽ പിശാചിന് പിടിക്കാൻ എന്തെങ്കിലും ഹാൻഡിലുകൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ വലിച്ചെറിഞ്ഞ് എൻ്റെ അവയവങ്ങളെ ഞാൻ കർത്താവിന് ജീവനും പ്രസാദവുമുള്ള ഒരു യാഗമായി ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ ഈ വിഷയത്തിലേക്ക് വരട്ടെ. ബോണഗെയിൻ എന്ന വിഷയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് പാപം ചെയ്യുന്നത്, പാപം ബോണഗെയിൻ ആയവരിൽ എന്തുകൊണ്ട് തെറ്റുവരുന്നു? പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക്, റോമർ കെഴുതിയ ലേഖനം 6:14 നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്ക് അധീനരാകയാൽ പാപം ഇനി നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. എന്താ അതിൻ്റെ അർത്ഥം? ഞാൻ ഉറപ്പായും പറയാം, ബോണഗെയിനായവരെന്ന് കൈ ഉയർത്തിയേ, ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേലുണ്ട്. ദൈവത്തിൻ്റെ നേച്ചർ, പാപത്തെ വെറുക്കുന്ന നേച്ചറാ ദൈവത്തിൻ്റെ നേച്ചർ, ദ ഡിവൈൻ നേച്ചർ ഓഫ് ഗോഡ്. പത്രോസ് അപ്പോസ്തലൻ എന്നാ പറഞ്ഞേ, അവൻ്റെ ദിവ്യ സ്വഭാവത്തിന് നാം അവകാശികളാകുന്നു. പാർട്ടേക്കേഴ്സ് എന്ന പദം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തിരിക്കുന്നവർ പറഞ്ഞോടെ, ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവം നമ്മിൽ വെളിപ്പെടണം. എന്താ ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവത്തിൻ്റെ മറ്റൊരു പ്രത്യേകത? അവൻ പാപത്തോട് കോംപ്രമൈസ് ചെയ്യുന്നവനല്ല. ശബ്ദമുയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. അവൻ്റെ കൃപ നിങ്ങളുടെ മേലുണ്ട്. ആ കൃപയെ നിങ്ങൾ തിരിച്ചറിയുക. ഈ നിങ്ങളുടെ തലയുടെ മുകളിലൂടെ ഒരുപാട് കിളികൾ പറന്നു പോകും, ഒരുപാട് പക്ഷികൾ പറന്നു പോകും. ഈ പക്ഷികളോടൊന്നും നമുക്ക് പറയാനൊക്കത്തില്ല പറന്നു പോരുതെന്ന്. അതൊക്കെ പറന്നു പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിലെ ഒന്ന് നിങ്ങളുടെ തലയിൽ കൂട് വയ്ക്കണമെങ്കിൽ നിങ്ങൾ സമ്മതിക്കണം. ഹലോ. ഈ പറന്നു പോകുന്നതിൽ ഒന്ന് നിങ്ങളുടെ തലയിൽ വന്ന് കൂട് വയ്ക്കണമെങ്കിൽ നിങ്ങൾ സമ്മതിച്ചാലേ കൂട് വയ്ക്കത്തുള്ളൂ. ഞാൻ ഉറപ്പായും പറയാം, മ്ലേച്ഛതകളും പാപങ്ങളും പട്ടണത്തിൽ ഉണ്ടെങ്കിലും അതിൻ്റെ നടുവിലും ദൈവിക വിശുദ്ധിയിൽ നമുക്ക് നിൽക്കാൻ കഴിയും, 100% നിൽക്കാൻ കഴിയും. ആ കൃപയുടെ കൂട നിങ്ങളുടെ മേലുണ്ട്. കൊട നോക്കുന്നത് കൊണ്ട് മഴ തോരത്തില്ല, പക്ഷെ നിങ്ങൾ നനയല. ഹലോ. ബാംഗ്ലൂരിൽ ഡിസംബറിൽ നല്ല തണുപ്പ് വരുന്ന സമയമുണ്ട്, ഡിസംബർ ജനുവരിയിൽ. അപ്പോൾ എല്ലാവരും ജാക്കറ്റ് ഇടാറുണ്ട്. നിങ്ങളൊരു ജാക്കറ്റ് ഇടുന്നതോടുകൂടി ഇവിടുത്തെ ടെമ്പറേച്ചർ കുറയുകയല്ല, പക്ഷെ നിങ്ങൾ തണുക്കുകയല്ല. എത്ര പേർക്ക് ഞാൻ ഈ പറഞ്ഞ് മനസ്സിലാവുന്നു? കുട നിവർത്തുന്നതോടുകൂടെ മഴ തോരത്തില്ല, പക്ഷെ നിങ്ങൾ നനയത്തില്ല. ഇതുപോലെയാണ് വീണ്ടും ജനനം പ്രാപിച്ച ഒരുവൻ ദൈവത്തിൻ്റെ കൃപയിൽ നിൽക്കുന്നത്. കരങ്ങൾ അടിച്ച് ചേർന്ന് ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? വീണ്ടും ജനനം പ്രാപിച്ചവൻ കർത്താവിൻ്റെ കൃപയ്ക്കകത്ത് നിൽക്കുന്നത്. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെ താൻ സൂക്ഷിക്കുന്നു, ദുഷ്ടൻ അവനെ തൊടുന്നില്ല. കരങ്ങൾ അടിച്ച് ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യാം. ദൈവത്തിന്റെ വിത്ത്, ദൈവത്തിന്റെ ജീവൻ നിങ്ങളുടെ ആത്മാവിലുണ്ട്. ദൈവത്തിൻ്റെ ജീവൻ നിങ്ങളുടെ ആത്മാവിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്നു. കൊലോസ്യർ ലേഖനം 1:12-13 റീഡ് ദാറ്റ് വേർഡ്, ഒന്ന് വായിക്കാമോ? വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തന്മാരാക്കുകയും നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം എന്നും. Give thanks to the Father which has made us meet to be the partakers of the inheritance of the saints in light. രണ്ട് വാക്കുകൾ നിങ്ങളോട് ശ്രദ്ധിക്കണം. ഒന്ന് പാർട്ടേക്കർ, സെക്കൻഡ് വൺ ഈസ് ഇൻഹെറിറ്റൻസ്. ഒരു ബോണഗെയിനായ ഒരു ദൈവ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് ദൈവം എന്നെ വിടുവിച്ചെന്ന് അത്ര ഉറപ്പുള്ള എത്ര പേരുണ്ട്? എന്നെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് ദൈവം വിടുവിച്ചു. അങ്ങനെ വിടുതൽ പ്രാപിച്ചവരോട് സത്യമായി ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊടാൻ പോവുക. ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിച്ചെങ്കിൽ രോഗത്തിന് നിങ്ങളുടെ മേൽ കാര്യമില്ല. ഇരുട്ടെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് നാം ചിന്തിക്കുന്ന ഇരുട്ടല്ല, പൈശാചിക
ആ വലയത്തെ, പൈശാചിക സ്വാധീനത്തെ, സൈറ്റനിക് ഇൻഫ്ലുവൻസിനെ ഇവിടെ കാണിക്കുന്നേ. ആ അന്ധകാരത്തിൽ നിന്ന്, പിശാചിന്റെ ബന്ധനത്തിൽ നിന്ന്, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിച്ചെങ്കിൽ, ഏഴാം ക്ലാസ്സിൽ നിന്ന് പ്രമോഷനായി പത്താം ക്ലാസ്സിൽ വന്നെങ്കിൽ നീ ഇനി ഏഴാം ക്ലാസ്സിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്നെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ ദൈവം നിന്നെ ആക്കിയെങ്കിൽ ഇരുട്ടിന് നിന്റെ മേൽ അവകാശമില്ല. ഇന്ന് പകലതിനെ കുടഞ്ഞെറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്റെ മാന്യ സഹോദരങ്ങളെ, നിങ്ങൾ വളരെയധികം വചനം കേൾക്കുന്ന ഒരു ദൈവസഭയിലാണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ചിലരോട് പറയട്ടെ, നമ്മുടെ ചില കൺസെപ്റ്റുകൾക്ക് മാറ്റം വരണം. നമ്മുടെ ചില ചിന്താഗതികൾക്ക് മാറ്റം വരണം. ഹല്ലേലൂയ. നമ്മുടെ ദുഃഖം കണ്ട്, നമ്മുടെ പ്രയാസം കണ്ട്, നമ്മുടെ കണ്ണുനീർ കണ്ട്, നമ്മുടെ കഷ്ടത കണ്ട് സന്തോഷിക്കുന്ന ഒരു സാഡിസ്റ്റ് അല്ല ദൈവം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങൾ കണ്ടിട്ട് ആഘോഷിക്കുന്നവനല്ല ദൈവം. അവൻ വന്നത് നമുക്ക് പരാജയം തരാനല്ല, നമുക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകാനുമാ. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, പരാജയത്തിന്റെ ഉറവിടം ദൈവം അല്ല, പരാജയത്തിന്റെ ഉറവിടം സാത്താനാ. നല്ല ദാനങ്ങളും തികഞ്ഞ വരങ്ങളും ഉയരത്തിലുള്ള പിതാവിൽ നിന്ന് വരുന്നു. നല്ലതേ ഉയരത്തിൽ നിന്ന് വരത്തുള്ളൂ. അടുത്തിരിക്കുന്ന പറയുമ്പോൾ നല്ലതേ ഉയരത്തിൽ നിന്ന് വരത്തുള്ളൂ. താങ്ക് യു ഫാദർ ഗോഡ്. ഓരാ കാലാ ബാഷാൻഡല കതിയാദന. നിങ്ങളുടെ ശരീരത്തിൽ സൗഖ്യം തരേണ്ടത് ദൈവത്തിൻ്റെ ആവശ്യമാണ്. നിങ്ങൾ രോഗത്തിലായിരിക്കുന്നെങ്കിൽ, കാരണം നിങ്ങളുടെ ശരീരത്തെ വാല്യുബിളായി ദൈവം കാണുന്നതിൻ്റെ കാരണം അവൻ്റെ ആത്മാവ് നിങ്ങളുടെ അകത്തുള്ളത് കൊണ്ടാണ്. ഓ, എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? വൈറ്റ് ഹൗസ് വാല്യുബിളായി തീരുന്നതിൻ്റെ കാരണം വളരെ പ്രൊട്ടക്ഷൻ ഉള്ളതായി, സെക്യൂരിറ്റികൾ നിറഞ്ഞൊരു സ്ഥലമായി കാണുന്നതിൻ്റെ കാരണം അമേരിക്കയുടെ പ്രസിഡന്റ് അതിനകത്തുള്ളതുകൊണ്ട്. ഇന്ത്യൻ പ്രസിഡന്റ് ഇരിക്കുന്ന മുറിക്കകത്ത് ഇവിടെ ഇരിക്കുന്ന ആർക്കും ഓടിച്ചെന്ന് കയറാനൊക്കത്തില്ല. ആ റൂമിന് തൊട്ട് മുൻപിലും അതിന് ചുറ്റുപാടിലും വളരെ പ്രൊട്ടക്ഷൻ, വളരെ സെക്യൂരിറ്റി കാണും. എന്താ അതിൻ്റെ കാരണമെന്ന് അറിയാമോ? ഇന്ത്യൻ പ്രസിഡന്റ് അകത്തുള്ളത് കൊണ്ടാണ്. ആ മുറി അവർ സംരക്ഷിക്കുന്നതിൻ്റെ, ആ മുറി അവർ വൃത്തിയാക്കി നിർത്തിയിരിക്കുന്നതിൻ്റെ കാരണം വിലയുള്ള ഒരാൾ അകത്തിരിക്കുന്നുണ്ടാണ്. ഈ ശരീരം വാല്യുബിളായിരിക്കുന്നതിൻ്റെ കാരണം ദൈവം ഇത്രയും ദൂതന്മാരെ സംരക്ഷണം ചെയ്യാനല്ല, അബ്രഹാമിൻ്റെ സന്തതിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനാ ഞാൻ വന്നതെന്ന് പറഞ്ഞതിൻ്റെ കാരണം വിലയുള്ള ഒരുത്തനകത്തിരിപ്പുണ്ട്. എത്ര പേർക്ക് ഞാൻ ഈ പറഞ്ഞ മനസ്സെന്ന്? വാല്യുബിളായി ഒരുവൻ അകത്തിരിപ്പുണ്ട്. യെസ്, യെസ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും നിങ്ങൾ അറിയുന്നില്ല. ഇന്ന് പകൽ എത്രപേർ വിളിച്ചു പറയും, എൻ്റെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാ, രോഗത്തിനിരിക്കാനുള്ളതല്ല, പിശാചിനിരിക്കാനുള്ളതല്ല, ഇത് ദൈവത്തിൻ്റെ ഭവനമാ. തൊടട്ടെ, ദൈവാത്മാവ് തൊടട്ടെ ഇന്ന് പകൽ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മന്ദിരമായത്, ദൈവത്തിൻ്റെ ഭവനമാ. ഇതിനൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്, ശത്രുവിന് തൊടാൻ സാധ്യമല്ല. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. We are the partakers. We have the inheritance എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് പിതൃസ്വത്ത്, പുരാതന സ്വത്ത്, സമ്പത്ത്, ഇൻഹെറിറ്റൻസ്. നമ്മളതിന് കൂട്ടവകാശികളായി ദൈവത്തിൻ്റെ സമ്പത്തിന്, ദൈവിക ഓഹരിക്ക്, ദൈവത്തിലുള്ള നന്മയ്ക്ക് നമ്മൾ യോഗ്യരായി, നമ്മൾ അർഹരായി. എത്ര പേര് പറയും, ഞാൻ ഈ ദൈവത്തിൻ്റെ മകനാ, മകളാ? നിങ്ങൾ ഓർക്കേണ്ട ഒരു സത്യം, ജോർജ് എന്നെ ജനിപ്പിച്ചത് കൊണ്ട് ഞാൻ ജോർജിൻ്റെ ഭവനക്കാരനായി, ജോർജിൻ്റെ ഭവനത്തിൽ ഞാൻ വളർന്നു. നോക്കുക, എപ്പോൾ നിങ്ങൾ വീണ്ടും ജനനം പ്രാപിക്കുന്നോ, ദൈവമാണ് നിങ്ങളെ ജനിപ്പിച്ചതെങ്കിൽ ആ സമയം മുതൽ നിങ്ങൾ ദൈവ ഭവനക്കാരാണ്. എത്ര പേർക്ക് ഞാൻ ഈ പറഞ്ഞത് മനസ്സിലാകുന്നു? ആ ഭവനത്തിൻ്റെ പിതാവ് ദൈവമാണ്. എത്ര പേര് പറയും, ദൈവം എൻ്റെ പിതാവാണ്? ബോണഗേനായവർക്ക് മാത്രമേ ഇത് പറയാൻ പറ്റൂ, ദൈവം എൻ്റെ പിതാവാണ്. പക്ഷേ ഞാൻ ഈ മെസ്സേജ് എടുക്കുമ്പോൾ ഇതിനകത്തിരിക്കുന്ന ചില വ്യക്തികളുടെ കൺസെപ്റ്റുകൾക്ക് മാറ്റം വരുമോ? അവരിലൂടെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുക. ഈ ദൈവസഭയ്ക്കകത്ത് കർത്താവ് ഒരു വലിയ
ഒരു ഗ്ലോറി വരുന്ന ഈ ആഴ്ചകളിൽ ദൈവത്തിൻ്റെ ആത്മാവിനോട് ഇങ്ങനെ ഇടപെടുന്നു. വരുന്ന സഭായോഗങ്ങളിൽ, വരുന്ന ദിവസങ്ങളിൽ, ഇന്നു മുതൽ ആരാധന മധ്യേ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി നിൽക്കുന്ന കാഴ്ച, ആ ദൈവത്തിൻ്റെ ഗ്ലോറി ഇറങ്ങി നിൽക്കുന്ന കാഴ്ച. പുരോഹിതന്മാർക്ക് ശുശ്രൂഷിക്കാൻ കഴിഞ്ഞില്ല എന്നെഴുതിയിരിക്കുന്ന പോലെ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി നിൽക്കുന്ന കാഴ്ച ജനം കാണും. അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചുടമന ഹതുരഘടക ചലകമ സിയാരകതന സിയാന. ഹല്ലേലൂയ. നാം ദൈവ ഭവനക്കാരാ. പറഞ്ഞ ദൈവം എൻ്റെ പിതാവാ. ഈ ഭവനത്തിൽ വീണ്ടും ജനനം പ്രാപിച്ച് നിങ്ങൾ ദൈവത്തിൻ്റെ മകനായെങ്കിൽ, ദൈവത്തിൻ്റെ മകളായെങ്കിൽ, ദൈവ ഭവനക്കാരായെങ്കിൽ, ഈ ഭവനത്തിൻ്റെ പിതാവ് ദൈവമാണെങ്കിൽ, ഈ പിതാവിന് നിങ്ങളെക്കുറിച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. താങ്ക് യു ഫാദർ ഗാഡ്, താങ്ക് യു ഹോളി സ്പിരിറ്റ്. God is responsible for you. Thank you, Jesus. Oh, Rama Kalabaturi Kalabaradiya. Shamana Katalabaturi Alkara. Parnata Deyum and the Pidava. Etrabir Deyva Te Pidava in the Vilikim. God is my Father. Heavenly Father. Yeshu Kartav Prarthikyan Padipichapam. Prayer, the model of prayer. Prarthana Yudha Modelil. യേശു ആദ്യം പറഞ്ഞ വാക്കന്ന, നിങ്ങൾ ഇങ്ങനെ പറയണം, എങ്ങനെ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനുള്ള അവകാശം വീണ്ടും ജനിച്ചവർക്ക് ലഭിച്ചു. മോശയ്ക്ക് ഇത് ലഭിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏലിയാവിനോ ഏലീശായിക്കോ പഴയ നിയമ വിശുദ്ധന്മാർക്കോ ഇത് ലഭിച്ചെന്ന് തോന്നുന്നില്ല. എന്നാൽ വീണ്ടും ജനനം പ്രാപിച്ച, അബ്ബ പിതാവേ എന്ന് വിളിക്കുന്ന, പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ച എത്ര പേർ വിളിച്ചു പറയും, ദൈവം എൻ്റെ പിതാവാ. ഓ അസാൽ മഖാറ ഫിലിയകോ. സ്വർഗീയ പിതാവേ, ഇവർ നിന്റെ മക്കളെങ്കിൽ, നീ ഇവരുടെ പിതാവെങ്കിൽ, നിന്റെ നേച്ചറിൽ നിൽക്കുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ചില ആർത്രൈറ്റീസുകൾ ഇന്ന് പകൽ സൗഖ്യമാകും. ദീർഘവർഷങ്ങളായി നിൽക്കുന്ന എല്ലുകൾ, എല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കർത്താവിന് സൗഖ്യം തരും. ചെവികൾ ദൈവയുടെ തുറക്കും. ഈ ഒരു റെവലേഷൻ നേറ്റെടുത്ത് ദൈവം എൻ്റെ പിതാവ്. എന്നിട്ട് യേശു പറഞ്ഞേനാ, സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്ന് പറയണമെന്ന് മാത്രമല്ല പറഞ്ഞത്, താഴോട്ടൊരു പദത്തിൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, സ്വർഗത്തിലെ പോലെ. ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നാം അങ്ങനെ ജീവിക്കണമെന്നാ. സ്വർഗത്തിലെ പോലെ ഈ ഭൂമിയിൽ. ഹല്ലേലൂയ. ഞാൻ ഇതൊക്കെ പഠിപ്പിക്കുമ്പം ഗലാത്തിർക്ക് എഴുതിലേഖനം 4:1 ഓർക്കും, അവകാശി സർവത്തിനും യജമാനെങ്കിലും അവൻ ശിശു ആയിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മകൻ, എൻ്റെ അപ്പൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെന്നുള്ള ബോധമില്ലെങ്കിൽ പുള്ളിയും തങ്കച്ചൻ്റെ മോനുമായിട്ട് ഒരു വ്യത്യാസമില്ല. ഇത്ര പേർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണം ദൈവത്തിൻ്റെ ആഗ്രഹം. സ്വർഗത്തിൽ നടുവേദന ഇല്ലെങ്കിൽ ഭൂമിയിൽ അത് വേണ്ട. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണം എന്ന് പറഞ്ഞ ആ വാക്ക്. സ്വർഗത്തിൽ ഡയബറ്റീസ് ഇല്ലെങ്കിൽ ഭൂമിയിൽ അത് വേണ്ട. കമോൺ. സ്വർഗത്തിൽ ക്യാൻസർ ഇല്ലെങ്കിൽ ഭൂമിയിൽ അത് വേണ്ട. ഞാൻ പറയാം, മഴ തോരത്തില്ല കുട നിവർത്തുന്നത് കൊണ്ട്, പക്ഷെ നീ നനയത്തില്ല. ഈ ഒരു വെളിപ്പാട് ഏറ്റെടുത്താൽ ഇവിടുത്തെ രോഗങ്ങളെല്ലാം മാറണമെന്നില്ല, പക്ഷേ ഇതൊന്ന് നിന്റെ കൂടാരത്തോട് അടുക്കുകയല്ല. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ സൂചിക്കുന്നു, ഇതൊന്നും നിന്റെ കൂടാരത്തോട് അടുക്കത്തില്ല. Hallelujah, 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 Jesus. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആക്കണം. വാ തുറന്ന് ദൈവത്തോട് പറയണം, നീ പറഞ്ഞ പദമ, നീ പഠിപ്പിച്ച വാക്കാത്. കർത്താവെ, സ്വർഗത്തിലെ സമാധാനം എൻ്റെ ഭവനത്തിൽ ഉണ്ടാകണം. സ്വർഗത്തിലെ സന്തോഷം എൻ്റെ കുടുംബത്തിൽ വെളിപ്പെടണം. ബാംഗ്ലൂർ പട്ടണത്തിൽ ചിലർ പറയണം, എൻ്റെ വീടൊരു നരകമാ. എന്നാൽ ദൈവമക്കൾ, വീണ്ടും ജനനം പ്രാപിച്ചവൻ പറയണം, ബാംഗ്ലൂർ പട്ടണത്തിൽ ഒരു ചെറിയ സ്വർഗം ഉണ്ടെങ്കിൽ അതെൻ്റെ വീടാ, അതെൻ്റെ ഭവനമാ.
പ്രതിസന്ധികളില്ലെന്ന് നല്ല പ്രശ്നങ്ങളില്ലെന്ന് നല്ല ദൈവമക്കൾക്ക് ദിനം പ്രതി പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ചലഞ്ചുകളുണ്ട്, പോരാട്ടങ്ങളുണ്ട്. എന്നാൽ ഇവയുടെ മേലൊക്കെയും പൂർണ്ണ ജയം തരുന്ന, ഇവയുടെ മേലൊക്കെയും പൂർണ്ണ ജയം തരുന്ന ഒരു ദൈവം ജീവിക്കുന്നു. ഞാൻ ഇതുകൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകാം നിങ്ങൾക്ക് വേണ്ടി. നമ്മുടെ കൺസെപ്റ്റുകൾക്ക് മാറ്റം വരണം. അവകാശി സർവത്തിനും യജമാനനെങ്കിലും, ഗലാത്തിയർക്കെഴുതിയ 4:1 വാക്യം ഒന്ന് വായിച്ചേ. അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശു ആയിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. രണ്ട് പദങ്ങൾ ഇവിടെ ഉണ്ട്, ഒന്ന് അവകാശി, രണ്ട് യജമാനൻ. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ ഇനി ഞാൻ ദാസന്മാരെന്ന് വിളിക്കുന്നില്ല, നിങ്ങളെ ഞാൻ മക്കളെന്ന് വിളിക്കുക. 1 യോഹന്നാന്റെ ലേഖനം 3:1 വന്നപ്പോൾ യോഹന്നാൻ എഴുതി, കാൺമീൻ, നാം ദൈവ മക്കൾ എന്ന് വിളിക്കപ്പെടാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമ്മളോട്. ഈ ഒരു പദവി ഒന്ന് ഓർക്ക്. ഞാൻ പറഞ്ഞല്ലോ, സിംഹം ഒന്നിനെ ജനിപ്പിക്കുന്നില്ല സിംഹമായിരിക്കും, കരടി ഒന്നിനെ ജനിപ്പിക്കുന്നില്ല കരടിയായിരിക്കും, നായ ഒന്നിനെ ജനിപ്പിക്കുന്ന നായായിരിക്കും. നാം ജനിച്ചത് ദൈവത്തിൽ നിന്നാണ്. അവൻ്റെ നേച്ചറാണ് എന്നിലുള്ളത്, എനിക്കത് മാറ്റാനൊക്കത്തില്ല. അവൻ്റെ നേച്ചർ ഭീരുത്വമല്ല, അവൻ്റെ നേച്ചർ പാപം ചെയ്യുന്ന നേച്ചറല്ല, അവൻ്റെ നേച്ചർ അൺഫോർഗീവ്നെസ് അല്ല. അവൻ്റെ നേച്ചർ ഇന്ന് പകൽ വെളിപ്പെടുത്തുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒന്നുകൂടെ കൈ കൊടുത്ത് പറ, മറ്റൊന്നാകാൻ എനിക്ക് പറ്റത്തില്ല. പറ, മറ്റൊന്നാകാൻ എനിക്ക് പറ്റത്തില്ല. ഓ ഹല്ലേലൂയ. ഈ ഒരു റെവലേഷനോട് കൂടെ നിന്നാൽ, ഈ ഭൂമിയിലെ ദൈവപുത്രന്മാരായി പുത്രിമാരായി നിന്നാൽ നിന്റെ മുമ്പിൽ സാത്താൻ നിൽക്കുകയില്ല, രോഗം നിൽക്കുകയില്ല. ഓ ഹല്ലേലൂയ. അവകാശി സർവത്തിനും, നിങ്ങൾ യജമാനനാണെങ്കിലും അവകാശിയാണെങ്കിലും, ശിശു എന്നുള്ള പദത്തിന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പക്വതയാണ്, മെച്യൂറിറ്റി. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മെച്യൂറിറ്റി ഇല്ലെങ്കിൽ, ക്രിസ്തുവിൽ ഞാൻ ആരാണ് എന്ന വിഷയത്തിൽ മെച്യൂറിറ്റി ഇല്ലെങ്കിൽ, ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. ഞാൻ ചോദിക്കട്ടെ, 3 വയസ്സുള്ള ഒരു മോൻ്റെ കയ്യിൽ, 3 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ 30 ലക്ഷം രൂപയുടെ ഒരു ചെക്ക് കിട്ടിയാൽ അവൻ എന്നാ ചെയ്യും? ആ കീറി ഉരകളയും. ഇതേ 30 ലക്ഷം രൂപയുടെ ചെക്ക് പിന്നെ അപ്പൻ്റെ കിട്ടിയാലോ? പിന്നെ ചർച്ച വരത്തില്ല. 3 വയസ്സുള്ള മോൻ്റെ കയ്യിൽ 30 ലക്ഷം രൂപയുടെ ചെക്ക് കിട്ടിയ പുള്ളി കീറി ഉരകളയും. ഈ ചെക്കുവിൻ്റെ പക്വതയുള്ളവൻ്റെ പിതാവിൻ്റെ കയ്യിൽ കിട്ടിയാൽ പുള്ളി അത് പ്രയോജനപ്പെടുത്തും. ഈ 3 വയസ്സുള്ള മോൻ്റെ കയ്യിൽ ഒരു എക്ലേസിൻ്റെ ഒരു ചോക്ലേറ്റ് കിട്ടിയാൽ അവൻ എന്നാ ചെയ്യും? ഇതേ ചോക്ലേറ്റ് 40 വയസ്സുള്ള അപ്പൻ്റെ കയ്യിൽ കിട്ടിയാലോ? വേണ്ട, ഷുഗറാ, കഴിക്കുകയില്ല. അപ്പോൾ ഇത് മെച്യൂറിറ്റിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്, ആത്മീയ പക്വത. വിശ്വാസത്തിൽ വന്ന 40 വർഷം കഴിയുമ്പോൾ വരുന്ന പക്വതയെക്കുറിച്ചല്ല ഈ പറയുന്നത്, വിശ്വാസത്തിൻ്റെ മെച്യൂറിറ്റി. ഹല്ലേലൂയ, താങ്ക് യു ജീസസ്. ഞാൻ കണ്ടിട്ടുണ്ട്, 40 വർഷമായി വിശ്വാസത്തിൽ വന്നിട്ട് ദൈവത്തിനോ ദൈവരാജ്യത്തിനോ ഒരു പ്രയോജനമില്ലാതെ ചില വ്യക്തികൾ നിൽക്കുമ്പം, വിശ്വാസത്തിൽ വന്ന് 14 ദിവസമായ ഭൂതത്തെ പുറത്താക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ തിരിച്ചറിഞ്ഞ ചില മേഖലകളുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൊട്ടാരക്കര ഞങ്ങളുടെ ചർച്ചിലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ, പിള്ളേർ, ഞാൻ ഒരു ദിവസം ഒരു വീടിന് വിസിറ്റ് ചെയ്യാൻ പോയപ്പം ഒരു അമ്മ പറഞ്ഞതാ, 3 വയസ്സുള്ള ഈ കൊച്ച് ടോയ്ലറ്റ് ബാത്റൂമിൽ നിൽക്കുമ്പം അമ്മ എണ്ണ എടുക്കാനോ വെള്ളം എടുക്കാനോ അങ്ങോട്ട് പോയി, ഒരു വണ്ടൻ ഈ ടോയ്ലറ്റിനകത്ത് കയറി മൂളി വട്ടം കറങ്ങിയപ്പം ഈ കൊച്ച അതിനകത്ത് നിന്നുകൊണ്ട് പറയുക, യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോവാൻ. ഈ വണ്ടനോട് പറയുക, യേശുവിൻ്റെ നാമത്തിൽ വിട്ടു. അപ്പം ഇതെന്താ അതിൻ്റെ കാരണം? ചർച്ചി കേൾക്കുന്ന പിശാച് ഇളകി മറിയുമ്പോൾ വിട്ടുപോകാൻ പറയുന്നതും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകാൻ പറയുന്നത് കേൾക്കുന്ന. അപ്പോൾ ആ കൊച്ചിന്, ഈ 3 വയസ്സുള്ള കൊച്ചിനകത്ത് തലയ്ക്കകത്തൊരു കാര്യം കയറി അറ്റാക്ക് ചെയ്യാൻ വരുന്നവനോടല്ല ഇത് ഉപയോഗിച്ചാൽ മതി. പ്രൈസ് ദി ലോർഡ്. അല്ലാതെ സിനിമയുടെ കഥയല്ല പറയുന്നേ. നമ്മൾ എവിടെയാണോ നമ്മുടെ സമയം ചെലവഴിക്കുന്നത്, അതാ നമ്മുടെ നിക്ഷേപം. സത്യം. നിങ്ങൾ ഒത്തിരി സമയം ഷട്ടിൽ കളിക്കാൻ പോയാൽ നിങ്ങൾ നല്ലൊരു ഷട്ടിൽ കളിക്കാരനാകും. നിങ്ങൾ ഒത്തിരി സമയം ഡ്രൈവ് ചെയ്താൽ, വണ്ടി ഓടിക്കാൻ നടന്നാൽ നിങ്ങൾ നല്ലൊരു ഡ്രൈവറാകും.
നിങ്ങൾ ഒത്തിരി സമയം മൊബൈലിനകത്ത് ഗെയിമും കളിച്ചുകൊണ്ടിരുന്നാൽ, ആംഗ്രി ബേർഡ് കളിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ നല്ലൊരു ആംഗ്രി ബേർഡ് കളിക്കാരനാവും. നിങ്ങൾ ദൈവസന്നിധിയിൽ സമയം ചെലവഴിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ ശക്തിയാൽ വളരും. എവിടെയാണോ നമ്മുടെ സമയം ചെലവഴിക്കുന്നത്, അതാണ് നമ്മുടെ നിക്ഷേപം. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഉപവാസത്തിൽ ദൈവസന്നിധിയിൽ സമയം നിക്ഷേപിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ സമയം ചെലവഴിക്കുന്ന നിങ്ങളുടെ അകത്ത് ദൈവം ചിലത് നിക്ഷേപിക്കുന്നുണ്ട്. അവകാശി സർവത്തിനും യജമാനെങ്കിൽ ശിശു ആയിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. യഹോവ എൻ്റെ ഓഹരിയാണ് എന്ന് എത്ര പേർക്ക് ബോധ്യമുണ്ട്. ഗോഡ് ഈസ് മൈ പോർഷൻ. ഓ ഹല്ലേലൂയ. എൻ്റെ ഓഹരിയിൽ ഒരു പ്ലാവ് ഉണ്ടെങ്കിൽ ആ പ്ലാവിലെ ചക്ക എനിക്കാണ്. എൻ്റെ ഓഹരിയിലൊരു മാവുണ്ടെങ്കിൽ ആ മാവിലെ മാങ്ങ എനിക്കുള്ളതാണ്. നിങ്ങൾ എത്ര പേര് പറയും എൻ്റെ ഓഹരി നിൽക്കുന്നത് എനിക്കുള്ളതാണ്? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാം, പക്ഷെ നിങ്ങളുടെ ഓഹരി നിൽക്കുന്നത് ആർക്കുള്ളതാണ്? നിങ്ങൾക്കുള്ളതാ. നിങ്ങളുടെ ഓഹരി നിൽക്കുന്ന മാവിലെ മാങ്ങ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ഓഹരി നിൽക്കുന്ന പ്ലാവിലെ ചക്ക നിങ്ങൾക്കുള്ളതാ. യഹോവ നിങ്ങളുടെ ഓഹരിയാണെങ്കിൽ അവനിലുള്ളതെല്ലാം നിങ്ങൾക്കുള്ളതാ. എത്ര പേർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാകുന്നു? ഗോഡ് ഈസ് മൈ പോർഷൻ. ദൈവത്തിൽ സൗഖ്യമുണ്ടെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? അവന്റെ നേച്ചർ സൗഖ്യമാക്കുന്ന നേച്ചറാണെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? എങ്കിൽ ഇന്ന് പകലിൽ അത് നിങ്ങളിലേക്ക് റിലീസ് ചെയ്യാം. ഒരു വാക്കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഒരപ്പന് രണ്ട് മക്കൾ ഉണ്ടായിരുന്നു. ലൂക്കോസ് സുവിശേഷം 15:11 വാക്യം. അത് ഇളയവൻ നോക്കി, നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വീണ്ടും ജനനം. ദൈവം നമ്മുടെ പിതാവാണ്. ദൈവം നമ്മുടെ പിതാവായിരിക്കുമ്പോൾ നാം ദൈവഭവനക്കാരാണ്. ഈ ദൈവഭവനത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമുക്കുള്ളതാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാട്ടെന്നെ. പിന്നെയും അവൻ പറഞ്ഞത്, യെസ്, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഇളയവൻ അപ്പനോട്, അപ്പ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരണമേ എന്ന് പറഞ്ഞു. ഒന്ന് നിർത്തി. ഈ ഇളയ മകനെ നമ്മൾ മുടിയനായ പുത്രനാണ് വിളിക്കുന്നത്, പക്ഷേ ഈസ് എ ബോൺ അഗൈൻ. അവൻ വീണ്ടും ജനിച്ചവനാണ്. ഇവൻ ഏത് വീട്ടിലാണ് താമസിക്കുന്നത്? അപ്പൻ്റെ ഭവനത്തിലാണ് താമസിക്കുന്നത്. അപ്പനുണ്ടാകണമെങ്കിൽ ജനിപ്പിക്കണം. ജനിപ്പിക്കുന്നവനാണ് അപ്പൻ. അപ്പം ഇവൻ വീണ്ടും ജനിച്ചവനാണ്. അപ്പൻ്റെ ഭവനത്തിൽ ഈ അപ്പൻ സ്വർഗത്തിലെ പിതാവാണ്. ദൈവഭവനക്കാരനായി ഇവൻ. ഇനി എല്ലാവരും കേട്ടോ, ദൈവഭവനക്കാരെല്ലാവരും ഒന്ന് കൈ ഉയർത്തി. ദൈവം പിതാവായിരിക്കുന്നവർ. ഗോഡ് ഈസ് മൈ ഫാദർ. ഈ മകനെ നിങ്ങൾ നോക്കണം. ഇവനിൽ ചില തിന്മകളുണ്ട്, അത് പിന്നെ പറയാം. അവനുള്ള ചില നന്മകൾ ഞാൻ പറയാം. ഇവനിവൻ്റെ അപ്പനോട് ചോദിക്കുക, അപ്പ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് എനിക്ക് തരണം. അപ്പം ഇവനൊരു കാര്യം ഉറപ്പുണ്ടായിരുന്നു, അപ്പൻ അവന് വേണ്ടി ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹലോ, പിതാവ് അവന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതിനെ കുറിച്ച് അവന് ബോധ്യമുണ്ടായിരുന്നു. വി ആർ ദ പാർട്ടേക്കേഴ്സ് ഇൻ ക്രൈസ്റ്റ്. We have the inheritance. Hallelujah. ദൈവം നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്ക് ഉറപ്പുണ്ട്? പൗലോസ് അപ്പോസ്തലൻ അതിനെ കുറിച്ച് പറയുന്നത്, അതൊരു കണ്ണ് കണ്ടിട്ടില്ല, അതൊരു ചെവി കേട്ടിട്ടില്ല, അതൊരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നിയിട്ടില്ല. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത്. വാഹ്, താങ്ക് യു ഫാദർ ഗോഡ്. ഉറബാല ഹസ്ത കണ്ടിയാൻ. ഇവന്റെ ക്വാളിറ്റികളിൽ ഒന്ന്, നമ്പർ വൺ, ഇസ് എ ബോൺ അഗെയിൻ. പിതാവ് അവന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതിനെ കുറിച്ചുള്ള ബോധം അവനുണ്ടായിരുന്നു. ആ ബോധം അവൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവനത് ചോദിച്ചത്. ഇന്ന് പകൽ ഞാൻ പറയാം, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതിനെ നിങ്ങൾക്ക് ദൈവത്തോട് ചോദിക്കാനുള്ള റൈറ്റ് ദൈവം തന്നിട്ടുണ്ട്. എത്ര പേര് ഞാൻ ഈ പറയുന്നത് മനസ്സിലാക്കുന്നു? ഈ ഉപവാസ പ്രാർത്ഥനയിൽ നിങ്ങൾ ഇങ്ങനെ പറയണം, അപ്പ, നീ എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതിനെ, നീ എൻ്റെ കുടുംബത്തിനായി ഒരുക്കി വെച്ചിരിക്കുന്നതിനെ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ, എൻ്റെ ശുശ്രൂഷയുടെ മേൽ, എൻ്റെ സഭയുടെ മേൽ നീ റിലീസ് ചെയ്യണം. ചോദിക്കാനുള്ള റൈറ്റ് ദൈവം നിനക്ക് തന്നിട്ടുണ്ട്. ചോദിപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, അപ്പൻ്റെ നേച്ചർ എന്താ? കൊടുക്കുക. അപ്പൻ കൊടുത്തു. ആ പിതാവ് തന്നെയാണ് ഇപ്പോഴും എൻ്റെ പിതാവ്.
ഇനി കേട്ടോണം, ഇവന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്, ദാതാവിനേക്കാൾ കൂടുതൽ അവൻ ദാനത്തെ സ്നേഹിച്ചു, അനുഗ്രഹിക്കുന്നവനേക്കാൾ കൂടുതൽ അവൻ അനുഗ്രഹത്തെ സ്നേഹിച്ചു. അവൻ അതിൻ്റെ പിന്നാലെ പോയി, അവൻ്റെ ജീവിതം നശിച്ചു. എന്നാൽ ഇവൻ്റെ അടുത്ത നന്മ ഇതാ, ഇതാ നിങ്ങൾ ഏറ്റെടുക്കണേ. ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഈ ഒരു റെവലേഷൻ ദൈവം എനിക്ക് തന്നപ്പോൾ എൻ്റെ മൈ ഓൾ കൺസെപ്റ്റ് ഈസ് ചേഞ്ച്. എൻ്റെ എല്ലാ ചിന്താഗതികൾക്കും മാറ്റം വന്നു. ഇവൻ വേദോത്സവം കൈകൊണ്ട് നടന്നവനാണ്, ഒരു സമയത്ത് അപ്പൻ്റെ ഭവനക്കാരൻ, അപ്പൻ്റെ വീട്ടിലുണ്ടായിരുന്നവനാണ്. അവിടുന്ന് ഇറങ്ങിപ്പോയെ, പിന്മാറ്റത്തിൽ പോയെ. അപ്പനെ പിതാവിനെ കുറിച്ച് അവന് നല്ലോണം അറിയാം. നിങ്ങൾക്കും അറിയാൻ കഴിയണം, വീണ്ടും ജന്മം പ്രാപിച്ചവർക്ക് ദൈവത്തിൻ്റെ നേച്ചർ എന്താണ്. ഇവൻ അവിടെ ഇരുന്നുകൊണ്ട് ചിന്തിച്ചെന്നറിയോ, പന്നിക്കൂട്ടിലിരുന്ന് പന്നി തിന്നുന്ന വാളവരെ പോലും തിന്നാൻ പറ്റാതിരുന്നപ്പോൾ എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ കൂലിക്കാർ തിന്ന് ശേഷിപ്പിക്കുന്നു, ദാസന്മാർ തിന്ന് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിക്കുന്നു. ദൈവസഭയെ, ഈ ഭവനത്തിൽ ദൈവം പിതാവായിരിക്കുന്ന ദൈവസഭയിൽ ഇന്ന് പകൽ ഈ വെളിപ്പാട് നിങ്ങൾ കേൾക്കണം. ദാസന്മാർ ഈ പിതാവിൽ നിന്ന് തിന്ന് ശേഷിപ്പിച്ചു. മോശയും മേലിയാവും പ്രവാചകന്മാരും പഴയ നിയമ ദൈവത്തിൻ്റെ ദാസന്മാർ തിന്ന് ശേഷിപ്പിച്ചു. അവരീ ഭവനത്തിൽ എത്രയധികം അനുഗ്രഹിക്കപ്പെട്ടു. അങ്ങനെങ്കിൽ മകനാകുന്ന ഞാൻ, മകളാകുന്ന ഞാൻ ഈ വിശപ്പ് കൊണ്ട് നശിക്കാനുള്ളതല്ല. എത്ര പേർക്ക് ഞാൻ ഈ പറയുന്ന മനസ്സിലാകുന്നു? യെസ്. ദാസന്മാർ, പ്രവാചകന്മാർ, പഴയ നിയമ വിശുദ്ധന്മാർ ഈ ഭവനത്തിൽ തിന്ന് ശേഷിപ്പിച്ചെങ്കിൽ, ഈ ഭവനത്തിൽ അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ, മക്കളാകുന്ന നമ്മൾ കരങ്ങളടിച്ച് ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. വിശപ്പ് കൊണ്ട് നശിക്കാനുള്ളവരല്ല, വിശപ്പ് കൊണ്ട് നശിക്കാനുള്ളവരല്ല. ഇനി എല്ലാവരും കേൾക്കണം, ഇതെന്റെ വിധിയാണെന്നും പറഞ്ഞ് അവൻ അവിടെ ഇരുന്നില്ല. വിശപ്പ് കൊണ്ട് നശിക്കുമ്പോൾ ഇത് ദൈവം എനിക്ക് തന്ന ശൂലമാണെന്ന് കരുതി അവൻ അവിടെ ഇരുന്നില്ല. നമ്മുടെ പ്രശ്നം, കർത്താവ് എനിക്ക് തന്ന ചോദനയായത്, ദൈവം എനിക്ക് തന്ന ശൂലമായത്, അല്ലെ? ദൈവം എന്നെ ഇങ്ങനെ പട്ടിണി കിടത്ത്, ദൈവം പട്ടിണി കിടന്നോണം. ദൈവം നിങ്ങളെ ചിലത് പഠിപ്പിക്കുവാൻ ചില സാഹചര്യങ്ങൾ അനുവദിച്ചാൽ ആ സാഹചര്യങ്ങൾക്ക് വിധേയപ്പെട്ടോണം. എന്നാൽ പിശാജ് തട്ടാൻ വന്നാൽ, പിശാജ് പ്രവർത്തിക്കാൻ വന്നാൽ, ഐ മീൻ സ്തോത്രം, അത് ആത്മീയന് തിരിച്ചറിയാൻ കഴിയും ഇത് ആരുടെ കയ്യാൽ വരുന്നതാണെന്ന്. ഹല്ലേലൂയ. ഞാൻ വിശപ്പ് കൊണ്ട് നശിക്കാൻ മക്കൾ ഇന്ന് പകൽ പറയണം. ദാസന്മാർ, പഴയ നിയമ വിശുദ്ധന്മാർ, പഴയ നിയമ പ്രവാചകന്മാർ, ദാസന്മാർ ഈ ഭവനത്തിൽ തിന്ന് ശേഷിപ്പിച്ചു, അവർ അനുഗ്രഹിക്കപ്പെട്ടു. പക്ഷെ മക്കളാകുന്ന, മകനാകുന്ന, മകളാകുന്ന ഞാൻ വിശപ്പ് കൊണ്ട് നശിക്കാനുള്ളവനല്ല. ശത്രു വരിഞ്ഞു പിടിച്ചതിനെ ഇന്ന് പകൽ കൊടഞ്ഞെറിഞ്ഞിട്ട് അവിടെ നിലനിൽക്കണം. കമോൺ. യെസ്. ഞാൻ നശിക്കാനുള്ളവനല്ല, ഞാനിവിടെ നിലനിൽക്കും. പിതാവിനെ ഒന്ന് ശ്രദ്ധിക്കൂ. നമ്മളിൽ ആരെങ്കിലും ആണെങ്കിൽ ഈ ഒരു അവസ്ഥയിലൂടെ പോകുമ്പം, ദൈവം തന്നതാണ് എന്ന് ഇത് നമ്മൾ പറയുമ്പോൾ തന്നെ ഇത് ദൈവം തന്നതാണോ എന്ന് ചോദന ചെയ്യണം. കാരണം ഇവൻ ഇവിടെ ഇരിക്കുമ്പോഴും അവന് വേണ്ടി ഒരു കാളക്കുട്ടിക്ക് പിതാവ് ഫുഡ് കൊടുത്തോണ്ടിരിക്കുക, തടിപ്പിച്ച കാളക്കുട്ടിയെ അറക്കാൻ ഇവൻ എന്ന് വരുമെന്ന് നോക്കിയിരിക്കുക. ഈ സമൃദ്ധിയിലേക്ക് ഇവൻ എന്ന് വരുമെന്ന് പിതാവ് വെയിറ്റ് ചെയ്യുക. ഹല്ലേലൂയ. ഈ സമൃദ്ധിയിലേക്ക് അവൻ എന്ന് വരുമെന്ന് പിതാവ് ഹൃദയപൂർവ്വം ആഗ്രഹിക്കുക. പക്ഷേ ഇവനെ പോലെ എഴുന്നേക്കാൻ തയ്യാറാണ്. ഇതെന്റെ വിധിയാന്ന് പറയരുത്, ഇത് ദൈവം എനിക്ക് തന്ന നാശമാന്ന് പറയരുത്. ഈ പന്നിക്കൂട് കർത്താവ് എനിക്ക് തന്ന ഗിഫ്റ്റ് ആണെന്ന് നീ ചിന്തിച്ചാൽ ഇവിടെ ഇരുന്ന് നീ തീരും, ഈ പന്നിക്കൂട് കൊണ്ട് അവസാനിക്കും. പക്ഷെ ഇതിനപ്പുറത്ത് എന്റെ അപ്പന്റെ ഭവനത്തിൽ എനിക്കൊരു സമൃദ്ധിയുണ്ട്, ഒരു വിടുതലുണ്ടെന്ന് മനസ്സിലാക്കിയാൽ ഇന്ന് പകൽ ശത്രു വെച്ച ചിലതിനെ കൊടഞ്ഞെറിഞ്ഞേച്ച്, ഓ കമാ, ഈ ദൈവസഭയിലുള്ള കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അവർ സമൃദ്ധിയാൽ നിറയട്ടെ, സ്വർഗീയ ഭവനത്തിൽ പിതാവ് ഒരിക്കൽ നന്മകൾ അവരിൽ വെളിപ്പെടട്ടെ.
ദൈവത്തിന്റെ മറ്റൊരു പ്രത്യേകത ഉൽപ്പത്തി പുസ്തകത്തിൽ അവൻ ചെയ്തതെല്ലാം നല്ലത് എന്ന് അവൻ കണ്ടു. ദൈവത്തിന്റെ കയ്യാൽ ഒന്ന് വരുന്നെങ്കിൽ അത് നല്ലതായിരിക്കും. തിന്മയൊന്നും വരത്തില്ല. നിങ്ങൾ അനുഭവിക്കുന്ന ഒരു കഷ്ടതയോ ഒരു തിന്മയോ ഒരു മാറാ രോഗമോ ദാരിദ്ര്യമോ ആണെങ്കിൽ എൻ്റെ ദൈവം അതിൻ്റെ ദൈവം അല്ലെന്ന, ഇനി ആരൊക്കെ എന്നെ ഇപ്പം മാറ്റാൻ ശ്രമിച്ചാലും എനിക്കതിൽ നിന്ന് മാറാനൊക്കത്തില്ല. എൻ്റെ പിതാവ് അങ്ങനല്ല. അഡ്ജസ്റ്റ് ചെയ്ത് വിടുന്നവനല്ല ദൈവം, അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നവനുമല്ല ദൈവം. ഏറ്റെടുക്ക, കേൾക്കുന്നത് വെളിപ്പാടാ, ഏറ്റെടുക്ക. അഞ്ചപ്പോ രണ്ട് മീനും എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് തരുകയല്ല, വർദ്ധിപ്പിച്ച് തിന്ന് തൃപ്തരാക്കി അധികം വന്നത് കൊട്ടയിലൂടെ വെച്ച് നിനക്ക് തരുന്ന ദൈവത്തെ എത്ര പേർക്ക് അറിയാം? ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പത്രോസിന്റെ വലക്കകത്ത് മീൻ കൊടുത്തപ്പോൾ ബുദ്ധി കൊണ്ട് നെയ്ത വല കീറി, അവന്റെ വല കീറാറായി. ദൈവം പ്രവർത്തിക്കുന്നത് മനുഷ്യന്റെ ബുദ്ധിക്കൊത്തല്ല, ദൈവം പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ ശക്തിക്കൊത്ത. ദൈവത്തിന്റെ ശക്തിയെ മനുഷ്യന്റെ ബുദ്ധിക്ക് അളക്കാൻ കഴിയത്തില്ല. അവൻ അവിടെ എഴുന്നേറ്റു. പിതാവിന്റെ ഭവനത്തെ കുറിച്ചുള്ള സമൃദ്ധിയെ കുറിച്ചുള്ള വെളിപ്പാട്, ലിസൺ ടു മീ, ഇസ് എ വെരി വെരി ഇമ്പോർട്ടന്റ് ഫാക്ടർ. പിതാവിന്റെ ഭവനത്തെ കുറിച്ചുള്ള അവന്റെ വെളിപ്പാട്, സമൃദ്ധിയെക്കുറിച്ചുള്ള അനുഗ്രഹത്തെക്കുറിച്ചുള്ള അവൻ്റെ വെളിപ്പാട് അവനെ അവിടെ എത്തിച്ചു. ഒരു വാക്ക് ഞാൻ കൂട്ടിച്ചേർക്കട്ടെ, ദൈവത്തെക്കുറിച്ചുള്ള, യേശുവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വെളിപ്പാട് എന്താണോ അതാ നിങ്ങളുടെ യേശു. ദ റെവലേഷൻ ഓഫ് ഗാഡ് ഈസ് യുവർ റിലേഷൻഷിപ്പ് ഓഫ് ഗാഡ്. ദൈവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വെളിപ്പാട് എന്താണോ അതാ നിങ്ങളുടെ ദൈവം. കമോൺ, നിങ്ങളെ അനുഗ്രഹിക്കുന്ന, മാനിക്കുന്ന, ഉയർത്തുന്ന, ശത്രുക്കൾ കാണുക മേശ ഒരുക്കുന്ന, ശക്തിയോടെ നിങ്ങളെ ഉപയോഗിക്കുന്ന, പ്രതിസന്ധിയുടെ നടുവിലും തളരാതെ ജയത്തോടെ നടത്തുന്ന ശക്തനായൊരു ദൈവത്തെ കുറിച്ചാണ് നിങ്ങളുടെ വെളിപ്പാടെങ്കിൽ നിങ്ങളുടെ ജീവിതം അങ്ങനെ ആയിരിക്കും. ഒന്ന് ചാടി എഴുന്നേറ്റാട്ടെ, പ്രാർത്ഥിക്കാൻ പോവാ. താങ്ക് യു ഫാദർ. ദൈവം എന്റെ പിതാവ്. എത്ര പേർ പറയും ഗോഡ് ഈസ് മൈ ഫാദർ? ഐ എം എ ബോൺ അഗെയിൻ പേഴ്സൺ. ഐ എം ബോൺ അഗെയിൻ. ദൈവത്തിൻ്റെ ജീവൻ എൻ്റെ ആത്മാവിലുണ്ട്, ദൈവത്തിൻ്റെ സൗഖ്യം എൻ്റെ ആത്മാവിലുണ്ട്. കരങ്ങളെ ഒന്ന് ഉയർത്തിപ്പിടിച്ചാട്ടെ. വായ് തുറന്ന് എല്ലാവരും ദൈവഭവനക്കാരായവർ, ദൈവം പിതാവായിരിക്കുന്നു, ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങളുടെ നേച്ചർ, ദ ഡിവൈൻ നേച്ചർ ഓഫ് ഗാഡ്, യു ആർ ദ പാർട്ടേക്കർ ഇൻ ക്രൈസ്റ്റ്. യു ഹാവ് ദ ഇൻഹെറിറ്റൻസ്, യു ഹാവ് ദ ഇൻഹെറിറ്റൻസ്. ആ അവകാശത്തെക്കുറിച്ചൊരു ബോധം നിങ്ങളുടെ അകത്തുണ്ടാകട്ടെ. സൗഖ്യം നിങ്ങളുടെ അവകാശമാ, അനുഗ്രഹം നമ്മുടെ അവകാശമാ, വിടുതൽ നമ്മുടെ അവകാശമാ, വിശുദ്ധ ജീവിതം നമ്മുടെ അവകാശമാ, അഭിഷേകം നമ്മുടെ അവകാശമാ. ദൈവം തന്നെ മക്കളുടെ മേൽ പകരുന്നതാ, ദൈവം തരുന്ന ഗിഫ്റ്റാ അത്. ഇന്ന് പകൽ നിങ്ങൾ അന്യപ്പെട്ടിരിക്കേണ്ടവരല്ല. ഇതെന്റെ വിധിയാണെന്നും പറഞ്ഞ് പന്നിക്കൂട്ടിലിരിക്കല്ലേ, ഇതെന്റെ വിധിയാണെന്നും പറഞ്ഞ് അവിടെ ഇരിക്കല്ലേ. ഇന്ന് പകൽ അവിടെ നിന്ന് എഴുന്നേക്കാൻ തയ്യാറാകണം, ചിലത് കുടഞ്ഞു കളയാൻ തയ്യാറാകണം. അനുഗ്രഹത്തിലേക്ക് ഇന്ന് പകൽ ഓടി വരണം. എത്ര പേർ ആഗ്രഹിക്കുന്നു, യേശുവേ ഇന്ന് പകൽ നീ എന്നോട് സംസാരിച്ചതിന് നന്ദി, ദൈവം എന്നോട് ഇടപെട്ടു എന്നുള്ളവർ മാത്രം കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ലോർഡ് ഹീൽ മീ, ലോർഡ് ടച്ച് മീ. കർത്താവെ നീ എന്നെ തൊടണമേ, എന്റെ രോഗത്തെ ഇന്ന് പകൽ എടുത്ത് മാറ്റണമേ. എനിക്കൊരു അത്ഭുത സൗഖ്യം, ദൈവത്തിൽ നിന്നൊരു സൗഖ്യം പ്രതീക്ഷിക്കുന്നവർ എത്ര പേരുണ്ട്? കർത്താവിൽ നിന്നൊരു സൗഖ്യം ഇന്ന് പകൽ ആഗ്രഹിക്കുന്നവരുടെ കരങ്ങളൊന്ന് ഉയർത്തിയാട്ടെ. പക്ഷെ സമയമുണ്ടോ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ? കണ്ണിന് കാഴ്ചയില്ലാത്തവർ, ചെറിയ അക്ഷരങ്ങൾ വായിക്കാൻ കഴിയാത്തവർ, കണ്ണാടിയുടെ സഹായത്താൽ മാത്രം കാണുന്നവർ കരങ്ങൾ ഉയർത്തിയേ. ഓ മൈ ഗോഡ്, നിങ്ങളുടെ കണ്ണിലേക്ക് നിങ്ങൾക്ക് കരം വയ്ക്കാം. വെക്കുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിക്കാൻ വരുമോ? പ്രാർത്ഥിക്കാൻ പോവാ. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആ ചിലർ ഹീലിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട മതി. ചെവി കേൾക്കാൻ പറ്റാത്തവർ, ഒരു ചെവിയോ രണ്ട് ചെവിയോ പൂർണ്ണമായി കേൾക്കാൻ കഴിയാത്തവർ, ഒരു ചെവി ഒട്ടും കേൾക്കത്തില്ല, അല്ലെങ്കിൽ രണ്ട് ചെവി ഒട്ടും കേൾക്കത്തില്ല, പൂർണ്ണമായി കേൾവിയില്ലാത്തവർ കൈകൾ ഉയർത്തിയേ. ചെവിക്ക് കംപ്ലൈൻ്റ് ഉള്ളവർ, അവർ മാത്രം ഞാൻ മുമ്പിൽ വന്നേ, ഓടി വന്നാട്ട് പ്രാർത്ഥിക്കാം. ആ പൂർണ്ണമായി ചെവിക്ക് കംപ്ലൈൻ്റ് ഉള്ളവർ, സൗരന്മാരെ അവരെ ഒന്ന് ഓർഡറാക്കി നിർത്തിയാട്ടെ. ഒന്ന് ഒന്നോടി വന്നാട്ടെ, ഓടി വാ, കൈ ഉയർത്തി വരാം. കണ്ണിൻ്റെ കാഴ്ച കണ്ണാടി വെച്ചാൽ എനിക്ക് കാണാം, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. കണ്ണാടി വെച്ചില്ലെങ്കിലും
വെച്ചില്ലെങ്കിൽ എനിക്ക് ഒട്ടും കാണാൻ ഒക്കത്തില്ല. കണ്ണാടി വെച്ചില്ലെങ്കിൽ എനിക്ക് ഒരക്ഷരം വായിക്കാൻ ഒക്കത്തില്ല. എൻ്റെ കണ്ണാടി വെച്ചില്ലെങ്കിൽ എനിക്ക് ഒന്നും ഒട്ടും കാണാൻ ഒക്കത്തില്ല എന്നുള്ളവർന്ന് കൈകൾ ഉയർത്തിയേ. അവരൊടിഞ്ഞു വന്നേ. ഒരു മേജർ ഹീലിംഗിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കട്ടെ. വന്നാട്ടെ. ബാക്കിയുള്ളവർ ഓർത്തോണം, ദൈവത്തിന്റെ ജീവൻ, സൗഖ്യത്തിന്റെ ജീവൻ നിങ്ങളുടെ ആത്മാവിലുണ്ട്. ഡിഡ് യു ഹാവ് ദ ട്യൂമർ? ശരീരത്തിൽ മുഴകളാൽ ഭാരപ്പെടുന്നവർ, കട്ടികൾ, തൈറോയിഡിന്റെ മുഴ, ട്യൂമറുകൾ, സർജറി ചെയ്യണമെന്ന് പറഞ്ഞ ട്യൂമറുകൾ, മുഴകൾ ഉള്ളവർ കൈകൾ ഉയർത്താം. അവർക്ക് മുൻപിലേക്ക് വന്ന് നിൽക്കാം. ഈ മുമ്പിൽ ഇവർ വന്ന് നിൽക്കുമ്പോൾ ബാക്കിയുള്ളവർ മാറി നിൽക്കണം. എനിക്ക് ഇറങ്ങി വന്നെന്ന് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള കുഞ്ഞുങ്ങളൊന്ന് സഹകരിക്കണം. സഭയിലെ ശുശ്രൂഷകർ, എനിക്ക് ഇവരുടെ ഇടയിലൂടെ നടക്കാനുള്ള ഒരു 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 പാത എനിക്ക് വേണം. തള്ളി ഇടിച്ച് നിൽക്കാതെ ഒരു ഹാൻഡ് ഡിസ്റ്റൻസിൽ ഒന്ന് നിന്നാൽ വലിയ ഉപകാരം. ഓരോ റോയും താങ്ക് യു ജീസസ്. യു ഹാവ് ദ ട്യൂമർ. ട്യൂമറിനാൽ ഭാരപ്പെടുന്നവർ ദയവായി കരങ്ങളൊന്ന് ഉയർത്തിയേ. ട്യൂമറിനാൽ ഭാരപ്പെടുന്നവർ ആ മുഴയുള്ള ഭാഗത്ത് നിങ്ങളുടെ കരങ്ങളെ വെച്ചാട്ടെ. കരങ്ങളെ വെച്ചാട്ടെ. Thank you, Jesus. ആരെങ്കിലും ബെൽറ്റ് ഇട്ടോണ്ടോ, നീ ക്യാപ്പ് ഇട്ടോണ്ടോ വന്നിട്ടുള്ളവർ ഇതിനകത്തുണ്ടെങ്കിൽ കൈകൾ ഉയർത്താമോ? അവരോട് ഞാൻ കയറി നിന്നു. പക്ഷേ ദൈവത്തിൽ നിന്ന് എനിക്കൊരു സൗഖ്യം കിട്ടിയേ ഒക്കത്തുള്ളൂ. വൈദ്യശാസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവർ ചെയ്തിട്ടും പ്രയോജനമില്ല. എനിക്ക് ദൈവത്തിൽ നിന്നൊരു സൗഖ്യം വേണം എന്ന് ആഗ്രഹിച്ചു നിൽക്കുന്ന ഇവരല്ലാതെ പുറകിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈകൾ ഉയർത്താം. കർത്താവിൽ നിന്ന് എനിക്കൊരു സൗഖ്യം കിട്ടിയ ഒക്കത്തുള്ള ആ വിഷയത്തിൽ. ചുമ്മാ ഉള്ള ചെറിയ ചൊറിയും അലർജി ഒന്നുമല്ല. അലർജി മെഡിക്കൽ സയൻസിന് മാറ്റാൻ സ്കിൻ ഡിസീസ് ആണെങ്കിൽ, അത് വലിയ രോഗമാണെങ്കിൽ കൈ ഉയർത്താം. മേജറായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ആദ്യം പ്രാർത്ഥിക്കും. അവരോട് ഞാൻ കയറി വന്നു. സഹോദരിമാരെ, സ്നേഹത്തോടെ പറയട്ടെ, എനിക്ക് നിങ്ങളുടെ ഇടയിലൂടെ നടക്കാൻ പറ്റണം. കണ്ട് ഇതുപോലെ നടന്നു പോകാൻ പറ്റണം. എനിക്ക് എനിക്ക് ഒരു ഹാൻഡ് ഡിസ്റ്റൻസിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റണം. ഇങ്ങനെ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സി പ്രാർത്ഥിക്കാൻ നിൽക്കുന്നവർ ശ്രദ്ധിക്കേ. ഒരുപാട് രോഗികളെ കർത്താവ് സൗഖ്യമാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നും അത്ഭുതങ്ങൾ ഇവിടെ നടക്കും. എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു പദം നിങ്ങൾ കേൾക്കണം. സൗഖ്യമാക്കുന്നത് യേശുവിൻ്റെ കൈയാണ്. എന്നാൽ എന്നെ ദൈവം ഏൽപ്പിച്ചത് ഞാൻ ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, വിശ്വാസത്തിന് പ്രവൃത്തിയുണ്ട്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്. സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, കാല് മടക്കാൻ വയ്യാത്ത ആക്കു വേണ്ടിയാ പ്രാർത്ഥിച്ചെങ്കിൽ വിശ്വാസത്തിന് എന്തുണ്ട്? പ്രവൃത്തിയുണ്ട്. കാല് മടക്കണം. കണ്ണിന് കാഴ്ചയില്ലാത്ത ആക്കു വേണ്ടിയ പ്രാർത്ഥിച്ചെങ്കിൽ കണ്ണാടി മാറ്റണം. കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ചെറിയ അക്ഷരങ്ങൾ എടുത്ത് വായിച്ചിരിക്കണം. അല്ലെ, വാച്ചിന്റെ ഡയൽ നോക്കുക. നിങ്ങൾക്ക് മുമ്പ് ചെയ്യാൻ പറ്റാത്തത് ചെയ്യുകയോ നിങ്ങൾ ചെയ്യണം. കേൾവിയില്ലാത്തവർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നെങ്കിൽ നേരത്തെ കേട്ടോണ്ടിരുന്ന ചെവി അടച്ചിട്ട് കേൾക്കാത്ത ചെവി കൊണ്ട് കേൾക്കാൻ ശ്രമിക്കണം. ശ്രമം എന്നുള്ള വാക്ക് തെറ്റാ. സൗഖ്യത്തിനായി നിങ്ങൾ ശ്രമിക്കരുത്. ഹലോ, ആ വാക്ക് ഇസ് വെരി ഇമ്പോർട്ടൻ്റ്. ഇതൊരു ശ്രമമല്ല. യേശു കർത്താവ് പറഞ്ഞു, ആ മോനെ, നീ എഴുന്നേറ്റ് നിന്റെ കിടക്കയൊന്ന് എടുത്ത് നടക്കാൻ ശ്രമിക്കടാ എന്നല്ല കർത്താവ് പറഞ്ഞു. എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക. ഇതൊരു ഹീലിംഗ് എന്ന് പറയുന്ന ഒരു ശ്രമത്തിന്റെ ഫലമായി ലഭിക്കുന്നതല്ല, അത് വിശ്വാസത്താൽ സ്വീകരിക്കുന്നതാ. ഹല്ലേലൂയ. കാലം മടക്കാൻ പറ്റത്തില്ലെങ്കിൽ അന്നേരം മടക്കി നോക്കണം. കണ്ണ് കാണാൻ വയ്യാത്തവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കണ്ണ് കാണാം, കണ്ണ് തുറക്കാൻ പോവാ. ചെവി കേൾക്കാത്തവർ ചെവി തുറക്കാൻ പോവാ. മുഴയാൽ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നവർ ആ മുഴയുള്ള ഭാഗത്ത് കൈ വെച്ചോണം, മാറാൻ പോവാ, സൗഖ്യമാകാൻ പോവാ. കൈയെടുക്കുമ്പോൾ അതവിടെ കാണത്തില്ല. പക്ഷേ നിങ്ങൾ ദൈവത്തിനും ദൈവപുരുഷനായി എനിക്ക് ഉറപ്പ് തരണം, പാസ്റ്ററെ, പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എനിക്ക് മുമ്പ് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും. ആ ഉറപ്പ് എത്ര പേര് തരും? അല്ലെങ്കിൽ വെറുതെ സമയം കളയേണ്ട കാര്യമില്ലല്ലോ. പ്രാർത്ഥിച്ചിട്ട് അങ്ങ് ഓടിപ്പോകാനാണെങ്കിൽ നിൽക്കരുത്, അത് ചെയ്യണം. നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന അസ്വസ്ഥത പ്രാർത്ഥനയ്ക്ക് ശേഷം കാണത്തില്ല. ഞാൻ വിശ്വസിക്കുന്നു, ദാറ്റ് ഇസ് എ നേച്ചർ ഓഫ് ഗാഡ്.
നിങ്ങൾക്ക് ആ വ്യത്യാസം വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൈ ഉയർത്തി പിടിക്കണം. നിങ്ങൾ ഈ പ്ലാറ്റ്ഫോമിന്റെ അരികിൽ വന്ന് നിൽക്കണം. നിങ്ങൾക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. രോഗമുള്ള ഭാഗത്ത് കരങ്ങളെ വയ്ക്കുക, വിശ്വസിക്കുക, യേശുവിന്റെ കരം ഇപ്പോൾ നിങ്ങളുടെ മേൽ വരും. താങ്ക് യു ഫാദർ ഗോഡ്. റൂഖാൽ ബാറാതിരി ബിജുല കോറുക്കുനിയാദന എല്ലാരും പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ, താങ്ക് യു ജീസസ്. ഹർബ കൽമറുരിയാദന ഹല്ലേലൂയ. ഉഷമരഗദൽ ഖരബിയാൽ കുറുതുരിയാസിയാദന ഹല്ലേലൂയ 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 ഹല്ലേലൂയ. പുറപ്പാട് 15:26. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ഗോവയാണ്. യെശയ്യാപ്രവചനം 53:5. അവന്റെ അടിപ്പിണരാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു. സങ്കീർത്തനം 103:3. അവൻ നിന്റെ സകല അകൃത്യങ്ങളും മോചിക്കുന്നു, നിന്റെ സകല രോഗത്തെയും സൗഖ്യമാക്കുന്നു. യിരെമ്യാപ്രവചനം 33:6. ഞാൻ നിനക്ക് സാക്ഷാൽ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി തരുന്നു. മർക്കോസ് 16:17. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. നിങ്ങൾ രോഗിയുടെ മേൽ കൈവെക്കുമ്പോൾ അവർക്ക് സൗഖ്യം വരും. മത്തായി 21:22. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകും. മർക്കോസ് 11:22-23 വാക്യങ്ങൾ. വിശ്വാസത്തോടെ മലയോട് ചാടി കടലിലേക്ക് പോക എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞതുപോലെ സംഭവിക്കും. താങ്ക് യു ജീസസ്. ഹെവൻലി ഫാദർ, താങ്ക് യു. ഹല്ലേലൂയ. Hallelujah.
കഴിഞ്ഞ് വേഗം ചെക്ക് ചെയ്താട്ടെ, നിങ്ങൾ ചെക്ക് ചെയ്താട്ടെ, നിങ്ങൾ സൗഖ്യമായി കഴിഞ്ഞു. യു ആർ ഹീൽഡ്, യു ആർ ഹീൽഡ്, യു വിൽ നെവർ ബി ദ സെയിം അഗൈൻ. യു ആർ ഹീൽഡ് ഇൻ ദ നെയിം ഓഫ് ജീസസ്. Hallelujah.
the glory and the honor. So we lift your hands and worship and bless your holy name. You deserve the glory and the honor. So we lift your hands and worship and bless your holy name. You are great. You do miracles so great. There is no one else like you. There is no one else like you. You are great. You do miracles so great. There is no one else like you. There is no one else like you. You deserve the glory. Check your body now. ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചെല്ലാരും ആ ശരീരങ്ങളെ പരിശോധിച്ചാട്ടെ. അവരെല്ലാം ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. ആ കൈവച്ച് പ്രാർത്ഥിച്ചവരെല്ലാരും ആ ശരീരത്തിൽ ഇപ്പോൾ വ്യത്യാസം അറിയുന്നവർ കൈകൾ ഉയർത്തി പിടിച്ചാട്ടെ. പ്രാർത്ഥനയ്ക്ക് ശേഷം സൗഖ്യം തിരിച്ചറിയുന്നവർ കൈകൾ ഉയർത്തി പിടിച്ചാട്ടെ. നന്നായി ഉയർത്തി പിടിച്ചാട്ടെ. പ്രാർത്ഥിച്ചു കഴിഞ്ഞവർ നന്നായി ഉയർത്തി പിടിച്ചാട്ടെ കൈകൾ. ആ കൈകൾ ഉയർത്തിയവർ ഓടി എന്റെ അടുക്കൽ വന്നേ. കൈകൾ ഉയർത്തിയവർ കം ടു ദ പ്ലാറ്റ്ഫോം. ഓടി വരിക, നിൽക്കരുത് ഇനി അവിടെ. പ്ലീസ് ദയവായി വരിക. കം ടു ദ പ്ലാറ്റ്ഫോം, കം ഫോർവേഡ്. ഓടി കയറി വന്നാട്ടെ. ആ കരങ്ങൾ ഉയർത്തിയവർ ഓടി വന്നാട്ടെ. ഇനി ആ രോഗം നിങ്ങളെ തൊടല്ല. കയറി വരിക, ഓടി വന്നാട്ടെ. യെസ്, എന്റർ ദ പ്ലാറ്റ്ഫോം പ്ലീസ്. യേശുവേ, യേശുവേ, യേശുവേ. ശരീരത്തിൽ വ്യക്തമായ ഒരു സൗഖ്യം അനുഭവിച്ചവർ വന്നാട്ടെ. യേശുവേ, യേശുവേ. യേശുവേ, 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 യേശുവേ. ഞാനിപ്പോൾ പ്രാർത്ഥിച്ചവരിൽ ചെക്ക് ചെയ്താട്ടെ, അവർ സൗഖ്യം എക്സ്പീരിയൻസ് ചെയ്ത്. കൈ ഉയർത്തുമ്പോൾ വേദന ഇല്ലെങ്കിൽ ഇനി അത് വരുമെന്നല്ല, നെവർ കം ബാക്ക് യുവർ ലൈഫ്. നിങ്ങളെ വിട്ടുപോയി കഴിഞ്ഞത്, നിങ്ങളുടെ നടുവിന് ഇപ്പോൾ വേദന ഇല്ലെങ്കിൽ, നിങ്ങൾ സൗഖ്യമായി കഴിഞ്ഞ, മഴ കാണുന്നില്ലെങ്കിൽ ഇനി വരത്തില്ല. ഇറ്റ്സ് നെവർ കം ബാക്ക് യുവർ ലൈഫ്. യു ആർ ഹീൽഡ്, യു ആർ ഹീൽഡ് ടുഡേ മോർണിംഗ്. ചെക്ക് ചെയ്താട്ടെ. പ്രാർത്ഥിച്ചു പോയവർ കണ്ണാടി മാറ്റി വായിച്ചാട്ടെ. സൗഖ്യം അനുഭവിക്കുന്നവർ കൈകൾ ഉയർത്തി പിടിച്ചോടെ. ഇപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിൽ വിടുതൽ അനുഭവിച്ചവർ കൈകൾ ഉയർത്തി പിടിച്ചോ. ചെക്ക് ചെയ്തോ വേഗം. ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ് പാർട്ട്.
പ്രാർത്ഥിച്ചു കഴിഞ്ഞവർ ഷുക്ക് ചെയ്താട്ടെ. ഞാനിപ്പോൾ കൈവച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞവർ മുമ്പ് ചെയ്യാൻ പറ്റാത്ത ചെയ്താട്ടെ. പ്ലീസ് ഡു. വിശ്വാസത്തിന് പ്രവൃത്തിയുണ്ട്, ചെയ്താട്ടെ. ശരീരത്തിൽ ആ വ്യത്യാസം അനുഭവിക്കുന്നെങ്കിൽ, വേദന തോന്നുന്നില്ല, ഇപ്പോൾ വന്നതുപോലെ അല്ല, ഞാനിപ്പം എന്തോ ഒരു മാറ്റം നടന്നു, യു ആർ ഹീൽഡ്, നിങ്ങൾ സൗഖ്യമായി കഴിഞ്ഞു, നോ ഡൗട്ട്. ഇനി അത് നിങ്ങളെ തൊടത്തില്ല. അവർ കൈകൾ ഉയർത്തിയാട്ടെ. പ്രാർത്ഥിച്ചു കഴിഞ്ഞവർ, ഇപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞവരിൽ സൗഖ്യം അനുഭവിച്ചവരുണ്ടെങ്കിൽ കൈകൾ ഉയർത്തിയാട്ടെ. കം ഫോർവേഡ്, കം ടു ദ പ്ലാറ്റ്ഫോം, ദാറ്റ് പേഴ്സൺസ് കം ഫോർവേഡ് ഇമ്മീഡിയറ്റ്ലി, വേഗത്തിൽ വന്നാട്ടെ. താങ്ക് യു ഫാദർ. പ്രാർത്ഥിച്ചു കഴിഞ്ഞവർ, വ്യത്യാസം അനുഭവിച്ചവർ, നിങ്ങൾ ദൈവത്തിന് നന്ദി പറയാതിരിക്കരുത്. ലിഫ്റ്റ് യുവർ ഹാൻഡ്, ചെക്ക് യുവർ ബോഡി, ലിഫ്റ്റ് യുവർ ഹാൻഡ്. സൗഖ്യമായവർ എഴുന്നേറ്റെ, കൈ ഉയർത്തിയവർ എഴുന്നേറ്റെ, ആ കൈ ഉയർത്തിയ സഹോദരി എഴുന്നേറ്റെ, അവിടെ സൗഖ്യം അനുഭവിച്ചവർ എഴുന്നേറ്റെ, സൗഖ്യമായവർ എഴുന്നേറ്റെ, എഴുന്നേറ്റാട്ടെ. അവരെ ഓടി വാ, പെട്ടെന്ന് വാ, കം ഫോർവേഡ്, കം ഫോർവേഡ്. Forward, sister. Thank you, Holy Ghost. ഏറ്റവും അധികം ഈ കൂട്ടത്തിലേക്ക് ഏറ്റവും അധികം ടെസ്റ്റിമണീസ് ഞാൻ കേട്ടത്, കണ്ണ് കാണാതിരുന്നവർ, ഐ മീൻ വായിക്കുവാൻ കഴിയാതിരുന്നവർ, 35 വർഷമായി, 16 വർഷമായി വായിക്കുവാൻ കഴിയാതിരുന്നവർ, കണ്ണാടി ഇല്ലാതെ ഇപ്പോൾ വായിക്കുവാൻ സാധിക്കുന്നുണ്ട്. രണ്ടുപേരെങ്കിലും മുൻപോട്ട് വന്ന് സാക്ഷ്യം പറയണം. പണിക്കരങ്ങൾ മുൻപോട്ട് വന്ന് സാക്ഷ്യം പറയണം. Thank you, Father God. 30 വർഷത്തിലേറെ കണ്ണാടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ഇപ്പോൾ കണ്ണാടി ഇല്ലാതെ പുസ്തകം വായിക്കാനായിട്ട് കരങ്ങൾ അടിച്ച ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോഴത്തേക്ക്, 16 വർഷമായി കണ്ണ് കാണാൻ വായിക്കുവാൻ പ്രയാസമുണ്ടായിരുന്ന ഒരാൾ, 16 വർഷമല്ല 10 വർഷമായിട്ട് കണ്ണിന് കാഴ്ചയില്ല. ഓൾ ഇന്ത്യ മെഡിക്കലിൽ ചെക്കപ്പിലെ ഡോക്ടർ പറഞ്ഞായിരുന്നു, ഹൈദരാബാദ് മധുരയിൽ പോയി ചെക്കപ്പ് ചെയ്താൽ ഇതിനൊരു വിടുതലുള്ളെന്ന്. ഞാൻ 21 ദിവസവും ഇപ്പോൾ ഫാസ്റ്റിംഗ് ആയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് പുറപ്പെട്ടു. ഇന്ന് പ്രാർത്ഥിച്ച സമയത്ത് എന്തോ ഒരു ശക്തി പോലെ തോന്നി. ഞാൻ അവിടെ ചെന്ന് ബൈബിൾ വായിച്ചു, 110 സങ്കീർത്തന ചില വാക്യങ്ങൾ വായിക്കുവാൻ സർവൻ സഹായിച്ചു. നേരത്തെ സ്പെക്സ് വെച്ചിട്ടുണ്ടായിരുന്നോ? നേരത്തെ ഇതുപോലും കാണത്തില്ലായിരുന്നു. ഇത്ര അടുത്തുള്ള ഈ ബെഥേൽ എന്ന് എഴുതിയ പോലും എനിക്ക് വായിക്കാൻ പറ്റാത്ത. ഇപ്പം കണ്ണാടി വെക്കാതെ ബൈബിൾ വായിക്കാം. വായിച്ചു, ഇപ്പം ബൈബിൾ വായിച്ചു ഞാൻ അവിടെ ഇരുന്ന്. കരങ്ങൾ അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാം. It's a God's hand. മുഴകൾ അപ്രത്യക്ഷമായിട്ടുണ്ട്. Yes, wonderful. നടുവേദനകൾ മാറിയിട്ടുണ്ട്. Major things have happened here. ഇവിടെ നിൽക്കുന്നവരുടെ ജീവിതം വലിയ സാക്ഷ്യമായി. ആർക്കാ ട്യൂമർ സൗഖ്യമായത്? ആർക്കാ ട്യൂമർ?
മുഴുവൻ വായിച്ചാട്ടെ. യു ക്യാൻ റീഡ്. ഞാൻ എന്റെ ശബ്ദം ഉയർത്തി ദൈവത്തോട് എന്റെ ശബ്ദം ഉയർത്തി ദൈവത്തോട് തന്നെ നിലവിളിക്കുന്നു. കരങ്ങൾ അടിച്ച് ലസ്റ്റ് 30 ഇയേഴ്സ്, 30 വർഷമായി കണ്ണാടി ഇല്ലാതെ കാണാതിരുന്ന ആളാ ചെറിയ അക്ഷരം ചെറിയ ബൈബിളിൽ. ആമേൻ. സിസ്റ്റർ, യു ക്യാൻ റീഡ് നൗ. ഇപ്പൊ കാണാൻ കഴിയുമോ? നേരത്തെ ഇതൊക്കെ ബ്ലറായിട്ടാണ് കണ്ടോണ്ടിരുന്നത്, ഇപ്പൊ കാണാൻ പറ്റും. അപ്പൊ ദൂരെ നിന്ന് ഒരാള് വിരലൊന്നും കാണിച്ച കാണത്തില്ലായിരുന്നു. ഓക്കെ, എന്നാൽ ഒരു കാര്യം ചെയ്ത് അന്ന് ഇറങ്ങി അങ്ങ് പുറകെ പോയിക്കോ. അങ്ങ് പുറകെ പോയിക്കോ, ഏറ്റവും പുറകെ പോയിക്കോ, കൊച്ചുമായിട്ട് ഏറ്റവും ബാക്കിൽ പോയിക്കോ. ഓ മൈ ഗോഡ്. ഓക്കെ ഫൈൻ. ഇത് എത്രയാ? 3. അത്രയും ദൂരം നോർമൽ മനുഷ്യന് പോലും കാണാൻ ഒക്കത്തില്ല. കം ഫോർവേർഡ്, കുറച്ച് മുമ്പോട്ട് വാ. ഓക്കെ, ഈ സ്റ്റേജിൽ നിൽക്കുന്നവരെ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് എത്രയാ? 2. നോ പ്രോബ്ലം, ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാം. സത്യമേ പറയാവൂ. 2. നോ, ദിസ് വൺ. Come here. Come here, sister. No problem. No problem. ഇനി ഇങ്ങനെയുള്ള സൗഖ്യങ്ങൾ കാണാൻ ഒത്തിരി ഇഷ്ടം. കാരണം ഇതിപ്പോ സൗഖ്യമാകുമ്പോഴേ ഇനി കൂടുതൽ വിശ്വാസമാകാൻ പോകുന്നത്. Lord, in the name of Jesus. Thank you, Jesus. Father, once again I pray. Wow. You are free in the name of Jesus. Sin never came back your life. You are healed. She's healed. Come on, check again. Check again. Yes, sister. Enda sambhavichathu? Kore varshayittu. Ethra varshamayi? Or 10 varshayi. Arthritis undu. 10 വർഷമായിട്ട് അമ്മയ്ക്ക് ആർത്രൈറ്റീസ് ആയിരുന്നു. ഇപ്പൊ സൗഖ്യമായി എന്ന് അമ്മയ്ക്ക് എങ്ങനെ അറിയാം? ഇപ്പൊ മടക്കാം. നേരത്തെ പറ്റില്ലായിരുന്നോ? എണീക്കാൻ കഷ്ടം, നടക്കാൻ കഷ്ടം. ഡോണ്ട് വറി, ഇപ്പൊ ഒന്ന് നടന്നേ അമ്മ. വിട്ടേ അമ്മേ, ഒന്ന് നന്നായിട്ട് നടന്നേ. ആ സ്റ്റെപ്പ് ഒന്ന് ഇറങ്ങി അമ്മ. ആർത്രൈറ്റീസ് എത്ര വർഷമായിരുന്നു? 10 ഇയേഴ്സ്. ഒന്ന് നന്നായിട്ട് നടന്നു. കർത്താവ് തരുന്ന സൗഖ്യത്തിന് പൂർണ്ണതയുണ്ട്. തിരിച്ചു വന്നോ അമ്മ, തിരിച്ചു വന്നോ. ഓടി വാ, സ്റ്റെപ്പിൽ ഒന്ന് ഇവിടെ കയറി, അടുത്ത വഴി, ഇതുവഴി ഓടി കയറി വാ, ഓടി വാ. താങ്ക് യു ജീസസ്, താങ്ക് യു ജീസസ്. അമ്മ ഇങ്ങനെ ആരും പിടിക്കാതെ കയറും. എപ്പോഴും പിടിക്കണം. ഓ വണ്ടർഫുൾ. ഓക്കെ, ഇപ്പൊ എന്തോ അമ്മച്ചി അനുഭവിക്കുന്നേ? ഒരു അസ്വസ്ഥതയില്ല. Sister, what happened to you? Arthritis. Yeah. 15 വർഷമായിട്ട് ജോലി ചെയ്യുമ്പോൾ അവർ തന്നെ ജോലി ചെയ്യേണ്ട, വീട്ടിൽ പോകണം. എന്തായിരുന്നു ഉണ്ടായിരുന്ന പ്രയാസം? എനിക്ക് കാലിന് വേദന കുറവുണ്ടായിരുന്നു, എന്നാലും നീരും കൈ. ഇപ്പൊ സൗഖ്യമായെന്ന് എങ്ങനെ അറിയാം? ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നു. ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്നു. അപ്പൊ നേരത്തെ മൂവ് ചെയ്യുമ്പോഴായിരുന്നു ഉണ്ടായിരുന്ന പ്രശ്നം? ഒന്ന് വാക്ക് ചെയ്തു, ഒന്ന് നടന്നേ, ഒന്ന് ഓടിയേ. കമോൺ. ഇവിടുത്തെ ഹോസ്പിറ്റൽ നഴ്സ് ഇന്റർനാഷണൽ അറിയാം. ഒന്ന് സിസ്റ്റർ ഒന്ന് ഓടി കയറാമോ? ഒന്ന് മുമ്പ് ചെയ്യാൻ പറ്റാത്തത് ചെയ്യണം. അതാ ഹീലിംഗ്. കമോൺ, കമോൺ, കമോൺ. ഒന്ന് കാലിങ്ങനെ നാക്കേ. കമോൺ. ഒരു പ്രയാസമില്ല. നേരത്തെ ഇങ്ങനെ പറ്റത്തില്ലായിരുന്നു.
ഇങ്ങനെ പറ്റത്തില്ലായിരുന്നു. കരങ്ങൾ അടിച്ച ദൈവത്തിന് നന്ദി പറയാം. ഷീ സീൽ എന്താ കർത്താവ് ചെയ്തേ? നേരത്തെ നെക്ക് പെയിനെ ഈ പെണ്ണിൽ തിരിച്ചോക്കത്തില്ലായിരുന്നു, കഷ്ടമായിരുന്നു. ഇപ്പൊ വേദനയില്ല. യു ആർ ഹീൽഡ്. നടുവിന് വേദന പറഞ്ഞാൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട്? ഇരിക്കാൻ പോലും വയ്യായിരുന്നു. പ്രയറിന് വരുമ്പോഴത്തേനെ കുഞ്ഞിമ്പിഴക്ക് വേദനയായിരുന്നു. ഒന്ന് ബെൻഡ് ചെയ്യ, നിവരുകയും ചെയ്തേ. ഒന്ന് തറയിലൊന്ന് ഇരിക്കാമോ? ജസ്റ്റ് ഒന്ന് ഒന്ന് എഴുന്നേറ്റേ. ഒരു ബുദ്ധിമുട്ടുമില്ല. വണ്ടർഫുൾ. പിന്നെ ചെറിയ അക്ഷരമൊന്നും കണ്ടിരുന്നില്ല. എത്ര വർഷമായി? രണ്ടു വർഷമായി. ഇപ്പൊ കാണാമോ? ആന്റി ബോംബെന്ന് വന്നത് 4 വർഷമായിട്ട് മുട്ടിന് വേദനയായിരുന്നു. നടക്കുമ്പോ വേദന ഉണ്ടായിരുന്നു, ഇപ്പം വേദന പോയി. അത് എങ്ങനെയാ ആന്റി എക്സ്പീരിയൻസ് ചെയ്യുന്നത്? നടന്നു നോക്കിയപ്പോ പറഞ്ഞു. ഓ, കരം അടിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞാട്ട്. ഒന്ന് അമ്മ ഒന്ന് നടക്കാമോ? മമ്മി ഒന്ന് നടക്കാമോ? ഒന്ന് ഇറങ്ങി. കമോൺ. ഓ റബാൽക, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ സൗഖ്യമാക്കാൻ യേശുവിന് മനസ്സുണ്ട്. നേരത്തെ ഇങ്ങനെ ചെയ്യുമ്പോ എന്തുവായിരുന്നു? മുട്ടിൽ വേദനയായിരുന്നു. എത്ര വർഷം? 3 വർഷം. ഇപ്പം ഉണ്ടോ വേദന? കൺഗ്രാചുലേഷൻ, യു ആർ ഹീൽഡ്. ആമേൻ. എന്താ സിസ്റ്ററെ കർത്താവ് ചെയ്തേ? കാഴ്ച വ്യക്തമായി കാണാൻ പറ്റത്തില്ലായിരുന്നു. അതെങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തെന്നൊന്ന് പറയാമോ? ഞാൻ ഇവിടെ നിന്ന് എന്റെ ഹസ്ബൻഡിനെ നോക്കിയപ്പോൾ വ്യക്തമായി കാണുന്ന ഇവിടെ ഉള്ളവർ. എന്തേ സഹോദരൻ, ഹസ്ബൻഡ് എന്തേ? വെരി ഈസി. ഓടി വാ സഹോദരൻ. ആവുന്ന ബോഡി പെയിൻ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. ഫുൾ ബോഡി പെയിൻ. ഇപ്പൊ അത് മാറി. മാറിയത് എങ്ങനെ അറിയാം? പെയിൻ മാറി. പെയിൻ മാറി. വണ്ടർഫുൾ. നിങ്ങളുടെ വൈഫിന് കണ്ണിന് എന്തുവായിരുന്നു പ്രോബ്ലം? കണ്ണിന് ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ തൊട്ട് ഇതൊന്നും വ്യക്തം, പാസ്റ്റർ ഒന്നും വ്യക്തമായിട്ട് കാണത്തില്ലായിരുന്നു. ലെൻസ് വെച്ചോണ്ടായിരുന്നേ. ലെൻസ് ഉണ്ടായിരുന്നു. ഷോമി, ഇതാ ഈ ലെൻസ് വെച്ചോണ്ടായിരുന്നു. ഓക്കെ. അവിടെ ഇരുന്നപ്പോ തന്നെ പാസ്റ്റർ പ്രസംഗിച്ചോണ്ടിരുന്നപ്പോ തന്നെ പറഞ്ഞു, എനിക്ക് പാസ്റ്റർ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല, കണ്ണിന് ഭയങ്കര കയറിപ്പും വേദനയും പോലെ. ഞാൻ പറഞ്ഞു ലെൻസ് എടുത്ത് മാറ്റ്. എന്നിട്ട് പാസ്റ്റർ പ്രാർത്ഥിക്കാൻ പറയാൻ പറഞ്ഞു, വരാൻ പറഞ്ഞപ്പോ തന്നെ ഫ്രണ്ടിലേക്ക് വന്ന് ഇവിടെ വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് സൗഖ്യമായി അവിടെ തിരിച്ചു വന്ന് ഞാൻ പറഞ്ഞു ഒന്നും കൂടെ വ്യക്തമായിട്ട് നോക്കാൻ പറഞ്ഞ്. അവിടെ വന്ന് അവൾ സന്തോഷത്തോടുകൂടി എല്ലാം വ്യക്തമായിട്ട് കാണാമെന്ന് പറഞ്ഞു. എനിക്കൊരു സംശയവും ഇല്ല, യേശു സൗഖ്യമാക്കുന്നതിൽ എനിക്കൊരു സംശയമില്ല. പക്ഷേ വേറെ ആരും ഇത് സംശയിക്കരുത്. ദാറ്റ്സ് വൈ കം. സഹോദരി മൈക്ക് പിടിച്ചോ. അവിടെ പോയി, ആ സെയിം പ്ലേസിൽ പോയി. എവിടെ പോയി ഇരുന്നേ? നേരത്തെ എവിടെ ഇരുന്നേ? അവിടെ പോയി ഇരുന്നേ. എന്റെ ശുശ്രൂഷയിൽ ഒരു രോഗി സൗഖ്യമായാൽ അത് സൗഖ്യമായതായിരിക്കണം. ഊഹാബോഹങ്ങളില്ല. അവിടെയല്ലേ ഇരുന്നേ? ഓക്കെ. ഇതെത്ര? ഒന്ന്. ഇതെത്ര? രണ്ട്. ഇതെത്ര? മൂന്ന്. ഇതെത്ര? അഞ്ച്. ഷീസിൽ ഈ ലെൻസും വെച്ചോണ്ട് വന്നതാ. ഓ ഹല്ലേലൂയ. ലെൻസ് ഇതിനകത്തുണ്ട് കേട്ടോ. വീഡിയോ വേണേ എടുക്കാം. ഇതിനകത്ത് കിടപ്പുണ്ട് സാധനം, ഈ വെള്ളത്തിൽ. ഓക്കെ. ബ്ലെസ് യു, യു ആർ ഹീൽഡ്. ഓക്കെ, വാട്ട് ഹാപ്പൻഡ് ടു യു? ചെറിയ പുസ്തകം വായിക്കാൻ കഴിയില്ലായിരുന്നു, ഇപ്പോ ഞാൻ വായിച്ചു കേൾപ്പിച്ചു. താങ്ക് യു ഫോർ ദ ഹീലിംഗ് ഫാദർ ഗോഡ്. താങ്ക് യു ഫോർ ദ ഹീലിംഗ്. ഈ രോഗശാന്തി പൊതുപ്രയോജനത്തിനുള്ളതാ. രോഗസൗഖ്യം പൊതുപ്രയോജനത്തിനുള്ളതാ. വ്യക്തിപരമായിട്ട് വേണമെങ്കിൽ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കാം, പക്ഷേ അത് പൊതുപ്രയോജനത്തിനുള്ളതാ. എൻ്റെ കണ്ണിനും ദീർഘനാളുകളായി ഒരു ചെറിയ പ്രയാസമുണ്ട്, ദൂരക്കാഴ്ചയ്ക്ക് ഒരു കുഴപ്പമുണ്ട്. പക്ഷേ എൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവും കൂടുതൽ സൗഖ്യമാകുന്നത് കണ്ണിന് പ്രശ്നമുള്ളവരാണ്. ഏറ്റവും കൂടുതൽ സൗഖ്യമാകുന്നവർ. രോഗശാന്തി പൊതുപ്രയോജനത്തിനുള്ളതായതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെല്ലാം സൗഖ്യമാകും. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ എൻ്റെ കണ്ണ് സൗഖ്യമാകും. ഹല്ലേലൂയ. താങ്ക് ഗോഡ്. എന്തായിരുന്നു സംഭവിച്ചത്? 5 കൊല്ലായി ഇവിടെ ഇങ്ങനെ ഭയങ്കര വീർപ്പും ഇങ്ങനെ നീർക്കെട്ടൊക്കെ, കൈ ഇങ്ങനെ പൊന്തിക്കുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര വേദന. പിന്നെ ഇങ്ങനെ അടിക്കാനൊന്നും സാധിച്ചിരുന്നില്ല. അപ്പൊ പെട്ടെന്ന് ഭേദമായി, ഒരു തരിപ്പ് പോലെ ഇങ്ങനെ വന്നു. പൂർണ്ണ സൗഖ്യമായി. താങ്ക് യു ലോർഡ്. അമ്മയ്ക്ക് എന്താ കർത്താവ് ചെയ്തേ? കുറവായിരുന്നു. ബൈബിളിൽ ചെറിയ വാക്യൊന്നും വായിക്കത്തില്ലായിരുന്നു. ഇപ്പം കണ്ണാടി ഇല്ലാതെ അവിടെ പോയിരുന്ന് വായിച്ചു. ഈസി ആയിട്ട് വായിക്കാൻ സാധിക്കുന്നു. 12 വർഷമായി. 12 വർഷമായി കണ്ണാടി ഇല്ലാതെ അമ്മയ്ക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ വായിക്കാൻ കഴിയുന്നു, ഇപ്പൊ കാണാൻ കഴിയുന്നു. കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിക്കാം. അമ്മ ഈസി ആയിട്ട് വായിച്ചോ?
ആയിട്ട് വായിച്ചു, കണ്ണാടി ഇല്ലാതെ വായിച്ചു, അവിടെ പോയിരുന്ന് വായിച്ചു. ചെക്ക് ചെയ്യണോ? വേണ്ട, ചെയ്യാം. വേണ്ട, ചെയ്യാം. എന്നാ എടുത്തോണ്ട് വാ. Need my Bible? ഒരു ബൈബിൾ തന്നാട്ടെ. താങ്ക് യു ബ്രദർ, താങ്ക് യു. കാണാൻ പറ്റുന്നോ? സലോമൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി ഹോമയാഗവും ഹന്നയാഗവും ദഹിപ്പിച്ചു. കരങ്ങൾ അടിച്ച് ദൈവത്തെ സ്തുതിക്കാം. ഷീ സീൽ, നോ ഡൗട്ട്. നേരത്തെ പറ്റില്ലായിരുന്നു, കണ്ണാടി ഇല്ലാതെ പറ്റത്തില്ലായിരുന്നു. എത്ര വർഷമായി? 12 വർഷമായി. ഓക്കേ, പ്രൈസ് ഗോഡ്. താങ്ക് യു ബ്രദർ ഷീ സീൽ. നിങ്ങളുടെ ബൈബിൾ അവർ വായിച്ചേ. താങ്ക് യു. കരങ്ങൾ അടിച്ച് ദൈവത്തെ സ്തുതിക്കാം. യെസ്, എന്താ കർത്താവ് ചെയ്തേ? ചുവടെ ഒരു വർഷമായി വേദന ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ മുമ്പിട്ട് പേടിക്ക് വേദന, കൈയും കാലും മുട്ടിനോ കൈയും. എന്ത് സൗഖ്യമാ കിട്ടിയേ? സൗഖ്യം കിട്ടിയത്. പിന്നെ എനിക്ക് ആശ്വാസമുണ്ട്. എന്താ അമ്മേ കർത്താവ് ചെയ്തേ? നെഞ്ചിൻ്റെ അവിടെ ചെറിയ ചെറിയ മുഴകളും ചെറിയ വേദനയും ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് വിടുതലും സൗഖ്യമായി. എങ്ങനെ അറിയാം? വിശ്വസിക്കുന്നു. അമ്മ അവിടെ ചെക്ക് ചെയ്ത് നോക്കിയോ? വേദന ഇപ്പൊ കുറവുണ്ടോ? വേദനയൊന്നും ഇല്ല ഇപ്പൊ. ഇല്ല. താങ്ക് യു ഫോർ ദ ഹീലിംഗ്. എന്താ സഹോദരി കർത്താവ് ചെയ്തേ? ഇത് നോവുത്തിടി കടയല്ല തുമ്പാ വേദന ആയിത്തു. നനിക്ക് സൈസ് കളക്ക് ആക്തിരലില്ല. ഉസിരാടക്കു തൊന്ദ്ര ആക്തായിത്തു. ആറ് തിങ്കളിന്ദ ഇവാഗ ഇല്ലി ബന്ധു പ്രേയർ മാഡിദ്മേലെ നനിക്ക് എല്ലാ സൗഖ്യ ആയിത്തു. ആറ് മാസമായിട്ട് വലിയ വേദനയായിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ചു കഴിഞ്ഞോണ്ട് ആ വേദനകൾ മാറുവാനായി. ഉസിരാടത്തായിത്തിനെ ചനാകിത്തിനെ. ദൈവം സൗഖ്യം തന്നു. ഇപ്പോൾ ശ്വാസം വിടുമ്പോഴും നടക്കുമ്പോഴും ഒന്നും വേദനയില്ല. കരങ്ങൾ അടിച്ച് ദൈവത്തെ സ്തുതിക്കാം. എന്താ കർത്താവ് ചെയ്തത് പറയാമോ? വിഷം കൊണ്ട് തൈറോയിഡിന്റെ പ്രോബ്ലം ആയിരുന്നു. നല്ല ഒരു ഓറഞ്ചിന്റെ അത്രയും വലിപ്പത്തിലുണ്ടായിരുന്നു എൻ്റെ തൊണ്ടയ്ക്ക്. ദേവദാസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പം ലാസ്റ്റ് മൂമെന്റ്സിൽ പരിപൂർണമായി സൗഖ്യം കിട്ടി. എനിക്ക് ആരാധിക്കാൻ ഓറഞ്ചിന്റെ അത്രയും വെഴുപ്പുള്ള മുഴയായിരുന്നു. അത് സൗഖ്യമായെന്ന് എങ്ങനെ അറിയാം? നിശേഷം മാറിയെന്ന് ഇപ്പോൾ അറിയാം. സഹോദരി പരിചയമുള്ള ആരുണ്ട് ഇവിടെ? മകൾ എന്തി ഓടി വാ. വെളി പോയിരിക്കുക. കൂടെ ഇത് കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഈ ഓറഞ്ച് പോലത്തെ കഴുത്തിൽ ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോ അത് കാണുന്നില്ല. കരങ്ങൾ അടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യാതെ. നേരത്തെ ഉമ്മുനീരിറക്കുമ്പോ പ്രോബ്ലം ഉണ്ടായിരുന്നു. ചെക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവിടെ രണ്ട് കുത്തി എടുത്ത് പരിശോധിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ എനിക്ക് പയമായതുകൊണ്ട് ഞാൻ ഇവിടെ 20 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ ഇരിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ മുഴയും കാണാനില്ല, ഉമ്മുനീരിറക്കുമ്പോ തടസ്സമില്ല. കത്തി വെക്കാതെ സർജറി ചെയ്യുന്ന, ബ്ലഡ് എടുപ്പിക്കാതെ സർജറി ചെയ്യുന്ന, സ്റ്റിച്ച് ഇടാതെ, ബെഡ് റെസ്റ്റ് തരാതെ, ആന്റിബയോട്ടിക് ടാബ്ലറ്റ് തരാതെ സർജറി ചെയ്യുന്ന ഒറ്റ സർജനെ ലോകത്തുള്ളൂ. അവന്റെ പേര് നസ്രയനായ യേശു എന്ന. കരങ്ങളൊന്നും അടിച്ചു ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. താങ്ക് യു ഫോർ ദ ഹീലിംഗ് ഫാദർ ഗോഡ്. എന്താ അമ്മേ കർത്താവ് ചെയ്തേ? ആർത്രൈറ്റിസ് ആയിരുന്നു. ഈ വിരൽ ഇങ്ങനെ മടങ്ങിയിരുന്ന സിവിയർ ക്രോണിക് ആർത്രൈറ്റിസിന്റെ ലക്ഷണമാണ് ഈ വിരലുകൾ നൂരാതെ ഇങ്ങനെ മടങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഇരുന്നതായിരുന്നു. ഈ വിരലുകൾ ഇപ്പോൾ നിവർന്നു, സൗഖ്യമായി. കരങ്ങൾ അടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. താങ്ക് യു ഫോർ ദ ഹീലിംഗ് ലോർഡ്. നമ്മൾ ചിന്തിക്കും ഇതൊക്കെ ചെറിയ കാര്യമാണ്, ഇതിന് ട്രീറ്റ്മെന്റിന് വേണ്ടി ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ കർത്താവ് എന്തുവാ ചെയ്തതെന്ന്. ഹല്ലേലൂയ. ക്രോണിക് ആർത്രൈറ്റിസ് വിരലുകൾ ഇങ്ങനെ നിവരാതെ ഇങ്ങനെ മടങ്ങിയിരുന്നത് അത് നിവർത്താൻ പാടാ, സാധ്യമല്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ കരങ്ങൾ നോക്കൂ, ഒന്ന് കാണിച്ചു അവരെ. കരങ്ങൾ അടിച്ച് ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. താങ്ക് യു ഫോർ ദ ഹീലിംഗ് ലോർഡ്. വേദനയും മാറി. സെക്കൻഡ് കൊണ്ട് ആമേൻ. യെസ്, സ്പൈനൽ കോർഡ് കൊണ്ട് നരമ്പ് വേദന, തലയല്ല. അപ്പോൾ രാത്രിയെല്ലാം ഉറങ്ങില്ല, ഭയങ്കര വേദന. ഇപ്പൊ കൈ തൂക്കമാവുന്നുണ്ട്. സ്പൈനൽ കോർഡിന്റെ പ്രോബ്ലം മാറി, അതുപോലെ ഞരമ്പുകളുടെ വേദനകൾ മാറി, പൂർണ്ണമായി സൗഖ്യമായി. ഐ ബ്ലെസ് യു മൈ. യെസ്. ഈ കണ്ണിന് എനിക്ക് ഭയങ്കരം വേദന, പിന്നെ ഇങ്ങനെ ആക്കാൻ പറ്റത്തില്ല. ഈ സൈഡിൽ ഇങ്ങനെ കുറേ ഡോക്ടർമാരെ എല്ലാം കണ്ടതായിരുന്നു. പക്ഷെ ഇന്ന് പ്രാർത്ഥിക്കുന്ന സമയത്തിൽ ഇതിങ്ങനെ ആക്കാനെല്ലാം ആവുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ മൂവ് ചെയ്യാൻ ആവത്തില്ലായിരുന്നു. ഇപ്പം ദൈവം വിടുതൽ തന്നു. ഇപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുന്നു? പറ്റുന്നുണ്ട്. ഒരു കുഴപ്പവുമില്ല. ഒരു കരങ്ങൾ അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാം. അനേകം ആൾക്കാർക്ക് കർത്താവ് ഇന്ന് സൗഖ്യം കൊടുത്തു. ഇന്ന് വൈകിട്ടത്തെ മീറ്റിംഗിൽ ഇതിലും വലുത് കർത്താവ് നമ്മുടെ മധ്യ ചെയ്യട്ടെ. ഒരു അഭിഷേകത്തിന്റെ പകർച്ചയ്ക്ക് വേണ്ടി ഇന്നലെ രാത്രി പ്രാർത്ഥിച്ചു ഒരുക്കി വരിക. വൻ കാര്യങ്ങൾ നമ്മുടെ മധ്യ കർത്താവ് ചെയ്യും. മേ ഗോഡ് ബ്ലസ് യു ഓൾ. താങ്ക് യു.